സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളായിരുന്ന സ്ഥലങ്ങളിൽ കർത്താവ് ഞങ്ങളെ പരിപാലിച്ച അങ്ങയുടെ വിശ്വസ്തതയ്ക്കായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഇത്രത്തോളം ഈ പാൻഡമിക് സിറ്റുവേഷനിലും ഞങ്ങളെ കരുതിയ ദൈവത്തെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവീൻ, അവനെ ശരണം പ്രാപിക്കുന്നവൻ പുരുഷൻ ഭാഗ്യവാൻ എന്ന് പറയുന്ന പോലെ ഇന്ന് രാത്രി അങ്ങേ ശരണം പ്രാപിപ്പാൻ, അങ്ങ് നല്ലവനെന്ന് രുചിച്ചറിയുവാൻ ഇന്ന് രാത്രി ഞങ്ങളോട് കർത്താവെ ഞങ്ങളോട് കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മീറ്റിംഗിൽ പങ്കെടുക്കുവാനുള്ളവർ എത്രയും വേഗം ജോയിൻ ചെയ്യുവാൻ ദൈവം സഹായിക്കണമേ. എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഉള്ളങ്ങളെ അറിയുന്ന ദൈവം ദൈവസന്നിധിയിൽ അടിയങ്ങളെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. അനുഗ്രഹത്തിന് തടസ്സമായ എല്ലാ കുറവുകളും കർത്താവെ അടിയങ്ങളോട് ക്ഷമിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ഗാനങ്ങൾ ആലപിപ്പാൻ പ്രിയ പ്രൈസ് പാസ്റ്റർ കുടുംബത്തെ ദൈവം കരങ്ങളിലെടുത്ത് ഉപയോഗിക്കണമേ. പുതിയ ഹല്ലേലൂയ അഭിഷേകത്താൽ നിറയ്ക്കണമേ. കർത്താവിനോട് ചേർന്ന് ഞങ്ങൾക്ക് ദൈവത്തെ പാടി സ്തുതിക്കുവാൻ, ദൈവത്തിന് മഹത്വം കരയേറ്റുവാൻ ഞങ്ങളെ ബലപ്പെടുത്തുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനമായി കടന്നു വന്ന ദൈവദാസനെ കരങ്ങളിലെടുത്ത് ഉപയോഗിക്കണമേ. ഞങ്ങൾക്ക് വേണ്ട ആത്മീയ ദൂത് കർത്താവേ നിന്റെ മകന്റെ മക്കളെ ഏൽപ്പിച്ചിരിക്കുന്നതിനായി സ്തോത്രം. അത് ഞങ്ങൾക്ക് അനുഗ്രഹമായി കർത്താവേ ഹല്ലേലൂയ പകർന്നു തരുവാൻ നിന്റെ മകനെ കരങ്ങളെടുത്ത് ഉപയോഗിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ എല്ലാ പ്രിയപ്പെട്ടവരെ ഞങ്ങളുടെ കരത്തിൽ ഏൽപ്പിച്ച പ്രാർത്ഥിക്കുന്നു. ദുഃഖത്തിലായിരിക്കുന്ന പ്രിയ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ അവരെയൊക്കെ ആശ്വസിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വിഷയവും ദിവസനെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സഭ പട്ടണത്തിൽ ഇത്രത്തോളം അനുഗ്രഹമാക്കി നടത്തിയ ദൈവകൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ സൂം പ്ലാറ്റ്ഫോമിൽ ഒരിക്കൽ കൂടെ അങ്ങേ മോശപ്പെടുത്തുവാൻ ഞങ്ങൾ നൽകിയ അവസരത്തിനായി സ്തോത്രം. സകല ശുശ്രൂഷയിലും ദൈവ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കാര്യത്തിൽ അടിയങ്ങളെ മുറ്റുമായി സമർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. പ്രൈസ് ദി ലോർഡ്. അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയ സഹോദരി സഹോദരന്മാർക്കും കുഞ്ഞുങ്ങൾക്കും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ PPC ബഹറിന്റെ നാമത്തിലുള്ള സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തുടർന്ന് നമ്മൾ പാട്ടുപാടി ദൈവത്തെ മഹത്വപ്പെടുത്താൻ പോവുകയാണ്. അതിനായിട്ട് നമ്മുടെ പ്രൈസ് പാസ്റ്ററും സിസ്റ്റർ ലുനു പ്രൈസും റെഡി ആയിട്ടുണ്ട്. നമ്മൾ അവരോട് ചേർന്ന്, ഞാൻ എപ്പോഴും പറയുക, അവരോട് ചേർന്ന് നമ്മള് ദൈവത്തെ പാടി സ്തുതിക്കാം. ഈ സൂം ആപ്ലിക്കേഷനിൽ കൂടെയുള്ള മീറ്റിംഗ് ഒക്കെ എനിക്ക് തോന്നുന്നത് അടുത്ത ഒരാഴ്ചയോടൊക്കെ കാണാൻ സാധ്യതയുള്ളൂ. നമ്മുടെ ചർച്ചൊക്കെ തുറക്കാൻ പോവുകയാണ്. ഇവിടെ ബഹറിൽ നല്ല കോവിഡിന്റെ പ്രയാസങ്ങളൊക്കെ വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഗ്രീൻ ലെവലാണ്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ദൈവം നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കുടുംബത്തെ വർഷിപ്പ് ലീഡ് ചെയ്യാനായി ക്ഷണിക്കുന്നു. നമുക്ക് അവരോട് ചേർന്ന് ദൈവത്തെ പാടി സ്തുതിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഓവർ ടു പ്രൈസ് പാസ്റ്റർ. താങ്ക് യു പാസ്റ്റർ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിന് ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരാഴ്ച വാട്ടത്തിന് ശേഷം വീണ്ടും കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്കായിരിക്കാൻ വലിയവനായ ദൈവം, സർവശക്തനായ ദൈവം നമുക്ക് ഒരുക്കി തന്ന നല്ല അവസരത്തിനായി നമുക്ക് ഒരുമിച്ച് കർത്താവിന് നന്ദി പറയാം. സ്തോത്രം. നമ്മളെ നടത്തിയ ദൈവത്തിൻ്റെ കൃപ, നമ്മളെ കരുതിയ ദൈവത്തിൻ്റെ കരുതലുകൾ എത്ര പാടിയാലും എത്ര വർണ്ണിച്ചാലും, ഒരു ആയുസ് മുഴുവൻ ഇരുന്ന് പാടിയാലും തീരാത്ത വിധത്തിൽ അത് വലിയതാ. സ്തോത്രം. എങ്കിലും ദൂതന്മാർക്ക് പോലും ലഭിക്കാത്ത ഈ അനുഗ്രഹിക്കപ്പെട്ട അനുഭവം ഈ സന്ധ്യയിൽ ദൈവം നമുക്ക് നൽകിയതോർത്ത് നമ്മുടെ സാഹചര്യങ്ങളെയൊക്കെ മറന്ന്, നമ്മുടെ അവസരങ്ങളെയൊക്കെ മറന്ന്, നമ്മുടെ അവസ്ഥകളെ മറന്ന് സ്തോത്രം നമുക്ക് കർത്താവിന് നന്ദി പറയാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. ഒരിക്കലും ദൈവത്തെ അവസ്ഥ പ്രകാരം ആരാധിക്കരുത്. സ്തോത്രം. വ്യവസ്ഥ പ്രകാരം ആരാധിക്കണം. ഹല്ലേലൂയ. മനസ്സിലാകുന്നവർക്ക് ഞാൻ കർത്താവിനെ സ്തുതിക്കാം. അവസ്ഥ അനുസരിച്ച് ദൈവത്തെ ആരാധിക്കാൻ പോയാൽ ഒരിക്കലും നമുക്ക് ദൈവത്തെ ആരാധിക്കാനൊക്കത്തില്ല. നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ തലയ്ക്ക് മീതെ നിൽക്കും. പക്ഷെ വ്യവസ്ഥ പ്രകാരം ദൈവത്തിന് നന്ദി പറയാൻ നമ്മൾ ആരംഭിക്കുമ്പോൾ ദൈവം നമ്മുടെ അവസ്ഥകൾക്ക് മാറ്റം വരുത്തും. സ്തോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് സന്ധ്യ നമുക്ക് ഒരുമിച്ച് നമ്മുടെ അപ്പന് നന്ദി പറയാം. എല്ലാവരും ഹൃദയങ്ങൾ ദൈവത്തിൽ ഏകാഗ്രമാക്കിക്കാട്ടെ. എല്ലാ ഹൃദയങ്ങളും കഴിഞ്ഞ ആമേൻ ഈ പ്രശ്നം തുടങ്ങിയ നാൾ മുതൽ ദൈവം നമ്മളെ എത്ര അത്ഭുതകരമായി നടത്തിയത്. നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ ബലമോ, നമ്മൾ ഉപയോഗിച്ച സാനിറ്റൈസറിൻ്റെ ബലമോ, നമ്മൾ യൂസ് ചെയ്ത മാസ്കിൻ്റെ ബലമൊന്നുമല്ല. കർത്താവ് ആമേൻ ഗോശേൻ ദേശത്തിന് അതിര് വരച്ചതുപോലെ, ഒരു നായിച്ച പോലും അവിടെ കയറാതെ കർത്താവ് സൂക്ഷിച്ചെന്ന് പറഞ്ഞതുപോലെ
ദൈവം നമ്മളെല്ലാം സൂക്ഷിച്ച ദൈവത്തിൻ്റെ വിശ്വസ്തതയ്ക്കായി സ്തോത്രം പറയും. എല്ലാവർക്കും നന്ദി പറഞ്ഞേ. ആയിരിക്കുന്ന ഇടങ്ങളിൽ കർത്താവിൻ്റെ സന്നിധിയിൽ നന്ദി പറഞ്ഞാട്ടെ. ബാഹ്യമായ എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ച് ഹൃദയ കണ്ണുകൾ സ്വർഗത്തിലേക്ക് ഉയർത്തി യേശുവെ നന്ദി എന്ന് പറഞ്ഞ് എല്ലാവരും ചേർന്ന് നിത്യസ്നേഹമോർക്കുമ്പോൾ വൻ കൃപകളോർക്കുമ്പോൾ എങ്ങനെ സ്തുതിക്കാതിരുന്നിടും. ആ കരുണയോർക്കുമ്പോൾ വൻ ത്യാഗമോർക്കുമ്പോൾ എങ്ങനെ വാഴ്ത്താതിരുന്നിടും. യേശുവേ ചൊരിയും വന്ദയെ ഓർക്കുമ്പോ നന്ദിയല്ലാതൊന്നുമില്ലപ്പാ. എന്റെ നാമ ചൊല്ലിടുവാനാ സ്തോത്രമല്ലാതൊന്നുമില്ലപ്പാ. എന്റെ നാമ ചൊല്ലിടുവാനാ എണ്ണമില്ല നന്മകൾ എന്നിൽ. ഓ ചൊരിയും വന്ദയെ ഓർക്കുമ്പോ നന്ദിയല്ലാതൊന്നുമില്ലപ്പാ. എന്റെ നാമ ചൊല്ലിടുവാനാ നിത്യസ്നേഹമോ വൻ കൃപകളോർക്കുമ്പോ എങ്ങനെ സ്തുതിക്കാതിരുന്നിടും. ആ കരുണയോർക്കുമ്പോ വൻ ത്യാഗമോർക്കുമ്പോ എങ്ങനെ വാഴ്ത്താതിരുന്നിടോ. യേശുവേ സാധുവാകും എന്നെ സ്നേഹിച്ചു. സ്വന്ത ജീവൻ തന്ന സ്നേഹമേ നന്ദിയല്ലാതൊന്നുമില്ലപ്പാ. എന്റെ നാമ ചൊല്ലിടുവാനാ സാധുവാകും എന്നെ സ്നേഹിച്ചു. ഓ ധൈര്യത്തോടെ പറഞ്ഞു. സ്വന്ത ജീവൻ തന്ന സ്നേഹമേ നന്ദിയല്ലാതെ നന്ദിയല്ലാതൊന്നുമില്ലപ്പാ. എന്റെ നാമ ചൊല്ലിടുവാനാ സ്നേഹമോർക്കുമ്പോ വൻ കൃപകളോർക്കുമ്പോ എങ്ങനെ സ്തുതിക്കാതിരുന്നിടോ. ആ കരുണയോർക്കുമ്പോ വൻ ത്യാഗമോർക്കുമ്പോ എങ്ങനെ വാഴ്ത്താതിരുന്നിടോ. യേശുവേ എണ്ണമില്ല നന്മകൾ എന്നിൽ. ചൊരിയും വന്ദയെ ഓർക്കുമ്പോ നന്ദിയല്ലാതൊന്നുമോ. എന്റെ നാമ ചൊല്ലിടുവാൻ സ്തോത്രമല്ലാതെ സ്തോത്രമല്ലാതൊന്നുമില്ലപ്പാ. എന്റെ നാമ ചൊല്ലിടുവാനാ നിത്യസ്നേഹമോർക്കുമ്പോ വൻ കൃപകളോർക്കുമ്പോ എങ്ങനെ സ്തുതിക്കാതിരുന്നിടോ. ആ കരുണയോ
വന്യാകമോർക്കുമ്പോൾ എങ്ങനെ വാഴ്ത്താതിരുന്നിടോ യേശുവേ. എന്നെ സ്നേഹിച്ചു, സ്വന്തം ജീവൻ തന്ന സ്നേഹം. ചേർന്ന് പറഞ്ഞാട്ടെ, നന്ദിയല്ലാതൊന്നുമില്ലപ്പാ എന്റെ നാമം. കാൽവറിയിൽ സ്നേഹം, കാൽവറിയിൽ സ്നേഹമോർക്കുമ്പോ എന്റെ കൺകൾ നിറയുന്നെന്റെ പ്രിയനേ. നന്ദിയല്ലാതൊന്നുമില്ലപ്പാ എന്റെ നാമം ചൊല്ലിടും. ഹല്ലേലൂയ. കാൽവറിയിൽ സ്നേഹം ഓർക്കുമ്പോ കൺകൾ നിറയുന്നെന്റെ നന്ദിയല്ലാതൊന്നുമില്ലപ്പാ എന്റെ നാമം ചൊല്ലിടും. ഉറക്കെ പറഞ്ഞേ, നിത്യസ്നേഹമോർക്കുമ്പോ വൻകൃപകളോർക്കുമ്പോ എങ്ങനെ സ്തുതിക്കാതിരുന്നിടോ. ആ കരുണയോർക്കുമ്പോ വന്യാകമോർക്കുമ്പോ എങ്ങനെ വാഴ്ത്താതിരുന്നിടോ. നിത്യസ്നേഹമോർക്കുമ്പോ വൻകൃപകളോർക്കുമ്പോ എങ്ങനെ സ്തുതിക്കാതിരുന്നിടോ. ആ കരുണയോർക്കുമ്പോ ത്യാഗമോർക്കുമ്പോ എങ്ങനെ വാഴ്ത്താതിരുന്നിടോ യേശുവേ. കാൽവറി സ്നേഹം ഓർക്കുമ്പോ കൺകൾ നിറയുന്ന എന്റെ പ്രിയനെ, നന്ദിയല്ലാതെ ഒന്നുമില്ല എന്റെ നാവാൽ ചൊല്ലിടുവാൻ. പ്രിയരെ, നമുക്ക് എത്ര അനുഗ്രഹിക്കപ്പെട്ട അനുഭവമാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് കർത്താവിന് നന്ദി പറയാം. ഒരുമിച്ച് കരങ്ങളെ അടിച്ച് പാടി ദൈവത്തെ സ്തുതിക്കാം. സ്തോത്രം. ആമേൻ. യേശുവിൻ നാമം എൻ പ്രാണന് രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിന് മുദ്ര. സ്തോത്രം. വളരെ മനോഹരമായ ഒരു ഗാനമാണ്. ഒരുമിച്ച് കരങ്ങളെ അടിച്ച് പാടി കർത്താവിനെ നമുക്ക് ആരാധിക്കാം. കുഞ്ഞാടിൻ രക്തം എൻ വീടിൻ. ചേർന്ന് പറഞ്ഞേ, യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര. മറഞ്ഞു വരും മഹാമാരികളെ ഭയപ്പെടില്ല, നാം ഭയപ്പെടില്ല. മറഞ്ഞു വരും മഹാമാരികളെ ഭയപ്പെടില്ല, ഭയപ്പെടില്ല. യേശുവിൻ നാമം പ്രാണനു കുഞ്ഞാടിൻ രക്തം എൻ വീടിനു മുദ്ര. യേശുവിൻ നാമം പ്രാണനു കുഞ്ഞാടിൻ എൻ വീടിനു. രോഗഭയം മരണഭയം യേശുവിൻ നാമത്തിൽ മാറിടട്ടെ. രോഗഭയം മരണഭയം യേശുവിൻ നാമത്തിൽ നീങ്ങിടട്ടെ. യേശുവിൻ നാമം പ്രാണനു രക്ഷ, കുഞ്ഞാടിൻ വീടിനു. ഓ യേശുവിൻ നാമം
യേശുവേ യേശുവിൻ നാമം പ്രാണനു രക്ഷ കുഞ്ഞാടി രക്തം എൻ വീടിന് വാഴ്ത്തുക വാഴ്ത്തുക യേശു നാമത്തെ നാം മറക്കുക വ്യാധിയിൻ പേരുകളെ വാഴ്ത്തുക യേശു നാമത്തെ നാം മറക്കുക വ്യാധി വാഴ്ത്തുക വാഴ്ത്തുക യേശു നാമത്തെ നാം മറക്കുക വ്യാധി പേരുകളെ യേശുവിൻ നാമം രക്ഷ കുഞ്ഞാടി ധൈര്യത്തോടെ പറഞ്ഞ് യേശുവിൻ നാമം പ്രാണനു രക്ഷ കുഞ്ഞാടി രക്തം എൻ വീടി യേശുവേ യേശുവിൻ നാമം പ്രാണനു രക്ഷ കുഞ്ഞാടി രക്തം എൻ വീടിനു മറഞ്ഞു വരും മഹാമാരികളെ ഭയപ്പെടില്ല മറഞ്ഞു വരും മഹാമാരികളെ ഭയപ്പെടില്ല ഭയപ്പെടില്ല യേശുവിൻ നാമമെൻ പ്രാണൻ കുഞ്ഞാടി രക്തം എൻ വീടി ധൈര്യത്തോടെ യേശുവിൻ നാമമെൻ പ്രാണൻ കുഞ്ഞാടി രക്തം എൻ വീടിനു മുദ്ര രോഗഭയം മരണഭയം യേശുവിൻ നാമം അടകൽക്കമരം തലകടയാ രോഗഭയം മരണഭയം യേശുവിൻ നാമത്തിൽ മാറി രോഗഭയം മരണഭയം യേശുവിൻ നാമത്തിൽ നീങ്ങിടട്ടെ യേശുവിൻ നാമം പ്രാണനു രക്ഷ കുഞ്ഞാടി യേശുവിൻ നാമത്തിൽ പ്രാണനു രക്ഷ കുഞ്ഞാടി രക്തം എൻ വീടി സ്വർഗീയ സേനയിൽ കാവലുണ്ട് സർവാധികാരി ഉടമലകടയാറകവേ സ്വർഗീയ സേന കാവലുണ്ട് സർവാധികാരി ഹല്ലേലൂയ സ്വർഗീയ സേനയിൽ കാവലുണ്ട് സർവാധികാരി ഓ യേശുവിൻ നാമം പ്രാണനു രക്ഷ കുഞ്ഞാടി രക്തം എൻ വീടിനു മുദ്ര യേശുവിൻ നാമം പ്രാണനു രക്ഷ കുഞ്ഞാടി രക്തം എൻ വീടിനു മുദ്ര അനർത്ഥമൊന്നും ഭാവിക്കയില്ല ബാധയൊന്നും അനർത്ഥമൊന്നും ഭാവിക്കയില്ല ബാധയൊന്നും വീടിനടുക്കയില്ല യേശുവിൻ നാമത്തിൽ പ്രാണനു കുഞ്ഞാടി യേശുവിൻ നാമം കുഞ്ഞാടി രക്തം എൻ വീടിനു മുദ്ര വല്ലമിടമായിരങ്ങൾ വലിയവർ വീണാലും വലയമായി നിന്നെ വല്ലവൻ കാത്തിടുമേ വല്ലമിടമായിരങ്ങൾ വലിയവർ വീണാലും വലയമായി നിന്നെ വല്ലവൻ കാത്തിടുമേ തുണയെനിക്ക് അനുദിനം തന്നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ അവൻ തുണയെനിക്ക് അനുദിനം തന്നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ ശരണമവൻ തരും തൻ ചിറകുകളിൽ കീഴി പരിചയം പലകയുമാ പരമനി പാരിടും ശരണമവൻ തരും തൻ ചിറകുകളിൽ കീഴി പരിചയം പലകയുമാ പരമനി പാരിടത്ത് ശരണമവൻ പലകയുമാ പരമനി പാരിടും വലമിടമായിരങ്ങൾ
കർത്താവേ ചേർന്ന് കർത്താവിന് നന്ദി പറയാം. മറവിൽ വസിച്ചിടും ഞാൻ, ഓ തുണ എനിക്ക് അനുദിനം അനുദിനം തന്നിഴലിൽ മറവിൽ വസിച്ചിടും ഞാൻ. വലമിടമായിരങ്ങൾ വലിയവർ വീണാലും ഓ ഹല്ലേലൂയ. വലമിടം ഉടമന ധാരാജാല ശൈലവന ധാരാവ ഉടമാനഗരം തലവൈടവരം തലകടമല ഹംതലകടയ ഉടമാനഗരം ദേറിബദലകടയ രഗദാരഗദാരഗദാരഗദാരഗദേ ഹംതലകടയാരഗദാരഗദാരഗദാരഗദേ ശിബാബാ ധോറോബോദോലെ ശുംബേ മാദേ ഹംദോറാദേ ഖൗഡാമാന ധാര അണ്ടലഗദേ റിഗബലഗദേ റിഗദച്ചുമനം മണമലഗദാരഗദേ അബ്ദലഗദേ റിഗബാരഗൽ ഹംദൽ കംബവരം ശവരം തലവൗഡ അസ്തലഗദേ റിഗദകടയ മസ്തുലവൗഡവരം ശവരം തലകടയ. ചേർന്നൊരുമിച്ച് ചില മിനിറ്റുകൾ ഓ ദീപാമാന ധാര അർത്ഥലകടയ രഗദാരഗദ സകല ഭാഗങ്ങളെയും സകല മഹാമാരിയുടെ മേലും ധീരമാന ധാരാബാല ശൈഡാരാജ ധാര അർത്ഥലകടയ രംഗലഹന്തേ റിംബലഗഡേ ധൂടവരം ചാരന്തേ അർത്ഥലകടവര യേശുവേ ഭൂരാജാമാന ധാര വൈഡാമാന ശകല അസ്തലകടയ വലമിടമായിരങ്ങൾ വലിയവർ വീണാലും വലയമായി സൂക്ഷിക്കുന്ന ദൈവത്തിന്റെ വിശ്വസ്തത വിബലവനകടയതേ ധീരമാന ശൈഡാമാന സ്വന്തൽ കണ്ടേ റിംബേ സ്ഥലകടയ രഗബലകടയ രഗജഗലകട രഗദലഹം തല വൈഡവരം തലകടയ അന്തൽ ഘടകം തലകടയം തല കൗഡവരം ശവരം തല വൈഡവരം ദേ ഓ അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൽ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ യഹോവയെ കുറിച്ച് അവൻ എന്റെ സങ്കേതവും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവവും എന്ന് പറയും. ഇന്ന് സന്ധ്യ പറയാൻ പറ്റുമോ? അത്യുന്നതന്റെ മറവിലാണ് ഞാൻ വസിക്കുന്നത്. അങ്ങനെ പറയാൻ കഴിയുന്നവർ കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചാട്ടെ. ഞാൻ ഹല്ലേലൂയ, എനിക്കൊരു മറവുണ്ട്, എനിക്കൊരു ഇടമുണ്ട് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുവാൻ, ഓടിച്ചെന്ന് തണലിനായി കയറി നിൽക്കുവാൻ. സ്തോത്രം. അവൻ നിന്നെ അവൻ വേട്ടക്കാരന്റെ കണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കും. ഈ കെണിയുടെ പ്രത്യേകത എന്നറിയാമോ? കെണിയുടെ പ്രത്യേകത അതും അത് വചനത്തിലൊരു വാക്യമുണ്ടല്ലോ, പക്ഷി കാണെ വല വിരിക്കുന്നത് വ്യർത്ഥം. സ്തോത്രം. നമ്മൾ അറിയാതെ നമുക്കെതിരെ ശത്രു ഒരുക്കി വെക്കുന്ന ചില വലകളുണ്ട്. സ്തോത്രം. ചിലപ്പോൾ ഒരുപക്ഷെ ഒരു പ്രവാചകൻ അത് വെളിപ്പെട്ടെന്ന് വരത്തില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, മറവിലാണ് നമ്മുടെ വാസമെങ്കിൽ, അത്യുന്നതന്റെ മറവിലാണ് നമ്മൾ വസിക്കുന്നതെങ്കിൽ, ഹല്ലേലൂയ, എത്ര പേർക്ക് സന്ധ്യ പറയാൻ പറ്റും, എന്നെ മറയ്ക്കുന്നൊരു മറവിടമുണ്ട്, എന്റെ കുഞ്ഞുങ്ങളെ മറയ്ക്കുന്നൊരു മറവിടമുണ്ട്, എന്റെ തലമുറകളെ സൂക്ഷിക്കുന്ന എന്റെ കുടുംബജീവിതത്തെ ഇന്ന് രാത്രി പറഞ്ഞ് എനിക്ക് നേരെ എഴുന്നേൽക്കുന്ന സകല കെണികളെയും ഈ ആരാധനയുടെ നടുവിൽ ദൈവം പൊട്ടിച്ചു കളയുക. നിന്റെ കണ്ണിൽ പെടാതെ, നിന്റെ ബുദ്ധിയിൽ പെടാതെ, ആമേൻ, ചിന്തിക്കുപോലും കഴിയാത്ത നിലവാരത്തിൽ ശത്രു ഒരുക്കിക്കൊണ്ടുവരുന്ന സകല വെല്ലുവിളിയുടെ മേലും ഇന്ന് രാത്രി അത്യുന്നതന്റെ മറവിൽ വസിക്കുന്ന ദൈവ പൈതലേ, സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുന്ന ദൈവ പൈതലേ, നിനക്കതിനകത്ത് ഒരു വിടുതലുണ്ട്. അല്പനിമിഷം ആ വചനത്തിന് മുമ്പിൽ എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ. ചേർന്ന് കർത്താവിന് നന്ദി പറഞ്ഞ്, കർത്താവേ, ഇന്ന് രാത്രി ഹല്ലേലൂയ, അങ്ങയുടെ
തൂവലുകൾ കൊണ്ട് അങ്ങനെ മറയ്ക്കുന്ന ദൈവമാണ്. അങ്ങയുടെ ചിറകിന്റെ കീഴിൽ എനിക്ക് ശരണമുണ്ട്. ആമേൻ. അങ്ങയുടെ വിശ്വസ്തത എനിക്ക് പരിചയാണ്. അങ്ങയുടെ വിശ്വസ്തത എനിക്ക് ഫലകയാണ്. നമ്മൾ പാടിയത് ഇങ്ങനെയല്ലേ, വാഴ്ത്തുക യേശുവിൻ നാമത്തെ, എന്നിട്ട് മറക്കുക വ്യാധിയിൻ പേരുകളെ. സ്തോത്രം. ചില സന്ദർഭങ്ങളിലൊക്കെ ഞാനും അത് ഓർക്കാറുണ്ട്. ചിലപ്പോൾ നമ്മളങ്ങ് പറഞ്ഞു പോകുമെങ്കിലും ഒരു ഭക്തൻ, സ്തോത്രം, എന്തോ ചെയ്യണം? അതിന്റെ നടുവിലും ആ നാമത്തെ മറന്നിട്ട് യേശുവിന്റെ നാമത്തെ ഉയർത്തണം. ആമേൻ. ഇന്ന് രാത്രിയിൽ ആമേൻ, ദൈവത്തിന്റെ വചനം ഇങ്ങനെയാ പറയുന്നത്, സാത്താന്റെ തന്ത്രങ്ങളെ നാം അറിയാത്തവരല്ലല്ലോ. എന്താ അതിന്റെ തന്ത്രം? അതിന്റെ തന്ത്രം എന്നറിയാമോ? ആമേൻ, പ്രശ്നം വലുതാക്കി കാണിക്കുക. സ്തോത്രം. അടുത്തിരിക്കുന്ന അച്ഛൻ വന്നിട്ട് പറയും, എൻ്റെ പൊന്ന് ബ്രദറെ, സ്തോത്രം, എന്നാലും എന്തൊരു പ്രശ്നത്തിലൂടെ നിങ്ങൾ കടന്നു പോകുന്നത്. അപ്പൊ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും, അയ്യോ പ്രശ്നത്തിന്റെ വലിപ്പം. ഇന്ന് രാത്രിയിൽ ആമേൻ, ഏലാ താഴ്വരയിൽ നിൽക്കുന്ന ദാവീദേ, നിനക്ക് മല്ലനായ ഗോലിയാത്തിന്റെ മുകളിൽ അധിപനായി നിൽക്കുന്ന ഒരു ദൈവത്തെ കാണാൻ കഴിയുമെങ്കിൽ അവിടെയാണ് നിന്റെ വിജയം ആരംഭിക്കുന്നത്. ആമേൻ. അനുഭവ സമ്പത്തുള്ളവർ, ആമേൻ, വാള് പിടിക്കാൻ അറിയാവുന്നവർ, പരിച പിടിക്കാൻ അറിയാവുന്നവർ, ആമേൻ, യുദ്ധ ചട്ട അണിയാൻ അറിയാവുന്നവർ പരാജയപ്പെട്ടു നിൽക്കുമ്പോ, ആമേൻ, ഇന്ന് രാത്രിയിൽ അതൊന്നും ശീലിച്ചിട്ടില്ലാത്ത നിന്നെ, ആമേൻ, അത്യുന്നതന്റെ മറവിൽ വസിക്കുന്ന നിന്നെ, സർവശക്തന്റെ നിഴലിൻ കീഴിൽ വസിക്കുന്ന പാർക്കുന്ന നിന്നെ, ആമേൻ, ഒരു ജയാളിയാക്കി നിർത്തുവാൻ ചില താഴ്വരകൾ ഒരുക്കിയത് സത്യമാ. പക്ഷെ ഇന്ന് രാത്രി ഞാൻ ആത്മാവിൽ പറയാം, അതിന്റെ നടുവിൽ നിനക്കൊരു ജയമുണ്ട്. മടുത്തു പോകല്ലേ, ക്ഷീണിച്ചു പോകല്ലേ. ഉടബന ഹടയ ധനമന ഹന്തൽ ഖമന. ആരോടൊക്കെ ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് ഇടപെടുകയാ. തളർന്നു പോകാനല്ല നിനക്ക് ചില ഏലാ താഴ്വരകൾ വന്നത്. ആമേൻ, ആമേൻ. ഫെലിസ്ത്യന്റെ വെല്ലുവിളി കാണുമ്പോൾ ഇസ്രായേൽ ജനം പുറകോട്ട് മാറും. അങ്ങനെ പുറകോട്ട് മാറിയ ചരിത്രങ്ങൾക്ക് ഇന്ന് രാത്രി അന്തം കുറിക്കുകയാ. നിനക്ക് വേണ്ടി ആമേൻ ചില വിടുതലുകളെ ഈ രാത്രി പരിശുദ്ധാത്മാവ് ഓപ്പൺ ആക്കുന്നുവെന്ന് പറഞ്ഞാൽ അതിനെ ആമേൻ പറഞ്ഞു സ്വീകരിക്കുവാൻ ഈ രാത്രി എത്ര പേര് എന്റെ കൂടെയുണ്ട്? അവൻ അങ്ങനെ വിശ്വസിക്കുന്നവർ ചില മിനിറ്റുകൾ നിങ്ങളുടെ ഭവനങ്ങളിൽ കർത്താവിനെ സ്തുതിക്കുവാൻ തുടങ്ങട്ടെ. ഓ ഹല്ലേലൂയ. യഹോവേ, നീ എന്റെ സങ്കേതമാകുന്നു. നീ അത്യുന്നതനെ തന്റെ വാസസ്ഥലമാക്കി. നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലതുവശത്ത് 10,000 പേരും വീഴും. അടുത്തതാ നമ്മുടെ വാക്ക്, എങ്കിലും അത് നിന്നോട് അടുത്തു വരത്തില്ല. പറയാമോ? എങ്കിലും അത് നിന്നോട് അടുത്ത് വരത്തില്ല. വീഴുന്നതൊക്കെ കണ്ടു കേട്ടു, പക്ഷേ നിന്നോട് അടുത്ത് വരത്തില്ല. മറ്റുള്ളവരെ നോക്കരുത്, വ്യക്തിപരമായി പറ, കർത്താവേ, ഇന്ന് രാത്രിയിൽ ഈ ആരാധനയുടെ നടുവിൽ ഞങ്ങളത് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ചുറ്റും കർത്താവേ അങ്ങയുടെ രക്തം അടയാളം. നമ്മൾ പാടിയത് അങ്ങനെയല്ലേ, യേശുവിൻ നാമം എൻ പ്രാണനു രക്ഷ, കുഞ്ഞാടിന്റെ രക്തം എന്റെ വീടിന് മുദ്ര. ഇന്ന് രാത്രി എല്ലാ കണ്ണുകളും ചില മിനിറ്റുകൾ ദൈവസന്നിധിയിൽ അടച്ച്, എല്ലാ കണ്ണുകളും അടച്ച്, എല്ലാ കണ്ണുകളും അടച്ച് ചില മിനിറ്റുകൾ കർത്താവോട് പറഞ്ഞേ, കർത്താവേ, അങ്ങയുടെ മറവിൽ ആ രക്തത്തിൽ ഞങ്ങൾ മറയുന്നു. ഓ ശതബല റതെ ബേബേബിനിയം റകടഗധന റഗദിബിദിബിഗ ശതലകടയ ധരബന ഓറിയം ഷേ. കൺമണി പോലെന്നെ സൂക്ഷിക്കും, ഉള്ളം കൈയിലെന്നെ വരച്ചു. കൺമണി, കൺമണി പോലെന്നെ സൂക്ഷിച്ചു. ധൈര്യത്തോടെ പറഞ്ഞു, ഉള്ളം കൈയിലെന്നെ വഹിച്ചു. പരനറിയാതെയൊന്നും വന്നതില്ല തിരുമാർവിൽ ചാരി. പരനറിയാതെ, പരനറിയാതെയൊന്നും വന്നതില്ല തിരുമാർവിൽ ചാരിടും. അങ്ങനെയെങ്കിൽ പറയണം, ഈ കഴിഞ്ഞ നാളുകളിൽ വന്നതൊന്നും എന്റെ ദൈവം അറിയാതെ അല്ല കേട്ടോ. പറയാൻ പറ്റുമോ?
അതോ പാടി അങ്ങ് വിടുകയാണ്? ഇന്ന് രാത്രി ഒന്ന് പറഞ്ഞേ, കർത്താവേ, അങ്ങറിയാതെ അല്ല എൻ്റെ തലമുടി ഒരു നാര് നിലത്ത് വീഴുന്നത് പോലും അങ്ങറിയാതെ വീഴത്തില്ലെന്നുണ്ടെന്ന് ഉറപ്പുള്ളവർ കർത്താവിനോട് പറഞ്ഞേ, കർത്താവേ, ഈ പ്രശ്നം വന്നത് അങ്ങറിയാതെ അല്ല, ചെങ്കടൽ വന്നത് അങ്ങറിയാതെ അല്ല. ആമേൻ, ആമേൻ. കൊയ്ത്തുകാലത്ത് കരകവിഞ്ഞൊഴുകുന്ന യോർദാൻ ഒഴുകുന്നത് കർത്താവ് അറിയാതല്ല. ഇന്ന് രാത്രി എത്ര പേര് പറയും, കർത്താവേ, എൻ്റെ മേൽ പകർന്നിരിക്കുന്ന ആ പെട്ടകവുമായി ആമേൻ ചിലതിനെ ചവിട്ടാൻ ഒരു അഭിഷേകം എൻ്റെ മേലൊന്ന് പകരണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ രാത്രി ആത്മനിറവിൽ പറയുക, പരനറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും വരത്തില്ല. കൺമണി പോലെ സൂക്ഷിച്ചു ഉള്ളം കയ്യിലെന്നെ വരച്ചു. ധൈര്യത്തോടെ പറഞ്ഞേ, കൺമണി പോലെ സൂക്ഷിച്ചു ഉള്ളം കയ്യിലെന്നെ വരച്ചു. ഓ പരനറിയാതെ അതില്ല തിരുമാവിൽ ചാരി. പരനറിയാതെ, ഓ പരനറിയാതെയൊന്നും വന്നതില്ല തിരുമാവിൽ ചാരിടും ഞാൻ. ഭയം ലേശം വേണ്ടിനിയും മമയേശുയൻ അഭയം. വൻതുമ്പ നേരത്തിലും യേശുദാൻ എന്നോടിരിക്കും. ഹല്ലേലൂയ. വൻതുമ്പ നേരത്തിലും യേശുദാൻ എന്നോടിരിക്കും. എത്രയോ അത്ഭുത നന്മകൾ, എത്രയോ അത്ഭുത നന്മകൾ അർത്ഥം ചെയ്തത് നിനച്ചിടുന്നു. എത്രയോ അത്ഭുത നന്മകൾ അർത്ഥം ചെയ്തത് നിനച്ചിടുന്നു. ഇതുവരെ ശുഭമായി നടത്തിയോ ഇനിമേലും ഇതുവരെ ധൈര്യത്തോടെ പറഞ്ഞേ, നടത്തിയോ ഇനിമേലും ഒന്നുകൂടെ പറഞ്ഞേ, ഇതുവരെ ഇതുവരെ ശുഭമായി നടത്തിയോ ഇനിമേലും. അതുകൊണ്ട് ഭയം ലേശം വേണ്ടിനിയും മമയേശു. വൻതുമ്പ നേരത്തിലും യേശുദാൻ എന്നോടിരിക്കും. വൻതുമ്പ നേരത്തിലും യേശുദാൻ എന്നോടിരിക്കും. ഭാരമുള്ളിൽ നേരമെല്ലാം താങ്ങിടും. ഭാരമുള്ളിൽ നേരമെല്ലാം താങ്ങിടും. സാരമില്ലെന്നോതിടും തന്മാർവിലും. സാരമില്ലെന്നോതിടും
ഒരുമിച്ച് പറഞ്ഞ രാവിലും പകലിലും, രാവിലും പകലിലും ചേലൊടുതൻ പാലനം, രാവിലും പകലിലും ചേലൊടുതൻ പാലനം, ഭൂവിയിലേരിക്കുള്ളതി മാലിനില്ല കാര്യം, ഭൂവിയിലേരിക്കുള്ളതി മാലിനില്ല, ഓ ഭൂവിയിലേരിക്കുള്ളതി മാലിനില്ല, എന്നും നല്ലവൻ യേശു, എന്നും നല്ലവൻ, ഇന്നലെയും അന്യനല്ല യേശു, ഇന്നലെയും ഇന്നും അന്യനല്ല. കർത്താവേ, ഞങ്ങളത് വിശ്വസിച്ചു ധൈര്യത്തോടെ ഞങ്ങളെ വരികൾ പാടുന്നു. രാവിലും പകലിലും ചേരോട് തൻ പാലനം ഈ ഭൂമി ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് കർത്താവേ, അങ്ങിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. മുഴുവൻ മഹത്വവും ഞങ്ങൾ അങ്ങേക്ക് തരുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. താങ്ക് യു പാസ്റ്റർ പ്രൈസ് ആൻഡ് സിസ്റ്റർ പ്രൈസ്. ഇത് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രിയ ദൈവമക്കളെ, വളരെ അനുഗ്രഹിക്കപ്പെട്ട ഗാനങ്ങൾ പാടുവാൻ, ആത്മാവിൽ സന്തോഷിപ്പാൻ, ആത്മാവിൽ ആരാധിപ്പാൻ ദൈവം നമ്മളെ സഹായിച്ചു. എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഹല്ലേലൂയ, ഹല്ലേലൂയ. രാവിലും പകലിലും ദൈവത്തിന്റെ ആ ഹല്ലേലൂയ സംരക്ഷണം നമുക്ക് ഹല്ലേലൂയ ദൈവം നൽകിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യാം. രാത്രി ഹല്ലേലൂയ ഈ മഹാമാരിയിൽ നിന്ന് ഹല്ലേലൂയ ദൈവം നമ്മളെ രക്ഷിച്ച കുഞ്ഞാടിന്റെ രക്തം, ഹല്ലേലൂയ എത്ര അനുഗ്രഹിക്കപ്പെട്ട ഗാനങ്ങൾ പാടുവാൻ ദൈവം സഹായിച്ചു. ഹല്ലേലൂയ നമ്മുടെ ആരുടെയും കഴിവുകളല്ല, നമ്മളുടെ ആരുടെയും ഹല്ലേലൂയ ബലമല്ല. ഈ മഹാമാരിയിൽ അനേകർ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടപ്പോൾ ദൈവത്തിന്റെ വിശ്വസ്തതയ്ക്കായി അല്പസമയം സ്തോത്രം ചെയ്യാം. നാം പാടിയതുപോലെ ഹല്ലേലൂയ, ഹല്ലേലൂയ, മറഞ്ഞു വരുന്ന മഹാമാരികളിൽ നിന്ന്, ഓ പ്രൈസ് ദി ലോർഡ്, ഈ പാൻഡമിക് സിറ്റുവേഷനും ഈ മഹാമാരിയിൽ നിന്നെല്ലാം ദൈവം നമ്മളെ വിടുവിച്ച ആ ദൈവത്തിന്റെ വിശ്വസ്തതയോർത്ത് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ, നീ എന്റെ ദീപത്തെ കത്തിക്കും. ഹല്ലേലൂയ. എന്റെ ദൈവമായ യഹോവേ, എന്റെ അന്ധകാരത്തെ പ്രകാശമാക്കും. ഇന്ന് രാത്രിയിൽ ഹല്ലേലൂയ ദൈവം നമ്മുടെ ഹല്ലേലൂയ അന്ധകാരത്തെ പ്രകാശപൂരിതമാക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ നമ്മുടെ ദീപത്തെ കത്തിക്കുവാണ്. കരിന്തിരി പോലെ കത്തിയിരിക്കുന്ന ദീപം, ഓ പരിശുദ്ധാത്മാവിന്റെ ഒരു ഹല്ലേലൂയ അളവില്ലാത്ത ഒരു അഭിഷേകം നമ്മളിൽ പകരുമ്പോൾ, പ്രിയ ദൈവമക്കളെ, നമ്മുടെ മുൻപിലുള്ള അന്ധകാരൻ ഓടി ഒളിക്കും. അപ്പൊ സങ്കീർത്തനക്കാരൻ പറയുവാ, നിന്നാൽ ഞാൻ പടക്കൂടത്തിന്റെ നേരെ പാഞ്ഞു ചെല്ലും, എന്റെ ദൈവത്താ ഞാൻ മതിൽ ചാടിക്കിടക്കും. ശത്രു നമുക്ക് മുൻചുറ്റും, നമ്മുടെ തലമുറകൾക്ക് ചുറ്റും കെട്ടിയിരിക്കുന്ന മതിലുകളെ തകർത്ത് കളയുവാൻ, അതിനെ ചാടിക്കടക്കുവാൻ ഹല്ലേലൂയ ഇന്ന് രാത്രി നമുക്ക് ബലം നൽകുന്ന എന്നറിയാമോ? നമ്മുടെ ദീപം ഒന്ന് കത്തിയട്ടെ. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന്റെ ഒരു കത്തൽ ഇന്ന് രാത്രി നമ്മുടെ ഹല്ലേലൂയ ആരാധനയിൽ ഉണ്ടാകട്ടെ. ആരാധനയിൽ വളരെ ആത്മീയ ഹല്ലേലൂയ ശക്തി അനുഭവിക്കാനിടയായി. ഇന്ന് രാത്രിയിൽ സങ്കീർത്തനക്കാരൻ പറയുക, യഹോവയല്ലാതെ ദൈവം ആരുള്ളൂ? നമ്മുടെ ദൈവം ഒഴികെ പാറയാറുള്ളൂ. എന്നെ ശക്തി കൊണ്ട് അരമറുക്കുകയും എന്റെ വഴി കുറവ് തീർക്കുകയും ചെയ്യുന്ന ദൈവം തന്നെ. ഇന്ന് രാത്രി മീറ്റിംഗിൽ പങ്കെടുക്കുന്ന പ്രിയ ദൈവമക്കളെ, എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ ഹല്ലേലൂയ നമ്മുടെ വഴിയുടെ കുറവ് തീർക്കുന്ന ദൈവം, നമുക്ക് ശക്തി നൽകുന്ന ദൈവം, ഹല്ലേലൂയ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലുവാനുള്ള ദൈവകൃപ, ദൈവശക്തി നമ്മളിൽ പകരുന്ന ദൈവം, ഹല്ലേലൂയ ശത്രു വെച്ചിരിക്കുന്ന മതിലിനെ ചാടിക്കടക്കുവാൻ, അതിനെ തകർത്ത് കളയുവാൻ ഇന്ന് രാത്രി ഒരു ദൈവശക്തിയുടെ വ്യാപരിക്കുന്നുണ്ട്. അല്പസമയം വാങ്ങുന്ന ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കഴിയുമോ? ദൈവം ശത്രു വെച്ചിരിക്കുന്ന അന്ധകാരങ്ങള് അല്ലെങ്കിൽ നമ്മളിൽ ചലിച്ചിരിക്കുന്ന ആ പരിശുദ്ധാത്മാവിന്റെ ദീപം ഒന്ന് കത്തട്ടെ. ഇന്ന് രാത്രി കൊണ്ടുവരുന്ന ആ വിശ്വാസം, ഹല്ലേലൂയ അന്യത ചിന്തകൾ ഇന്ന് രാത്രി ഹല്ലേലൂയ ആ ദീപം കത്തുമ്പോൾ, പ്രകാശം ഹല്ലേലൂയ പരക്കുമ്പോൾ ഇരുട്ടോടി മാറുന്നത് പോലെ ഇന്ന് രാത്രി
ചില ഇരുട്ടിന്റെ ശക്തികൾ അല്പസമയം ദൈവത്തെ സ്തുതിക്കുവാൻ കഴിയുമോ? ഇരുട്ടിന്റെ ശക്തികൾ ഓടി മാറുന്ന രാത്രിയായി തീരട്ടെ. നമുക്ക് വേണ്ടി നമ്മുടെ കുറവുകളെ ഹല്ലേലൂയ തീർക്കുന്ന ദൈവം, നമ്മുടെ വഴിയെ ഹല്ലേലൂയ സുഗമമായി നമ്മെ മുന്നോട്ട് നടത്തുന്ന ഒരു ദൈവ സാന്നിധ്യം ഞാൻ ഇന്ന് രാത്രി അനുഭവിച്ചറിയുകയാണ്. എത്ര പേർക്ക് അതിൽ വിശ്വാസമുണ്ട്? ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ. നാം പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നമ്മുടെ റെജി ബ്രദറാണ് പ്രാർത്ഥനയ്ക്ക് ലീഡ് ചെയ്യുന്നത്. എല്ലാവരും സ്തോത്രം ചെയ്യാം. നമ്മുടെ മധ്യത്തിൽ അയച്ച ദേവദാസനെ ഓർത്ത് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. പാസ്റ്റർ എബ്രഹാം മറീസിനെ ദൈവം കരങ്ങളെടുത്ത് ഉപയോഗിക്കട്ടെ. നമുക്ക് വേണ്ട ദൂത്, ആത്മീയ ദൂത് തന്നിൽ കൂടെ ദൈവം നൽകി തരട്ടെ. നമ്മുടെ സഭയെ ഇത്രത്തോളം ഈ പട്ടണത്തിൽ ഈ പാൻഡമിക് സിറ്റുവേഷൻ അനുഗ്രഹമായി മീറ്റിംഗ് ഒക്കെ നടക്കുവാൻ ദൈവം സഹായിച്ചു. വർഷിപ്പ് ലീഡ് ചെയ്ത ഹല്ലേലൂയ പ്രൈസ് തോമസിനെ, സിസ്റ്റർ ലൂനു പ്രൈസിനെ ഓർത്ത് പ്രാർത്ഥിക്കാം. അവരെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. പുതിയ അഭിഷേകത്താൽ അവരെ നിറയ്ക്കട്ടെ. ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കാം. ഏതെങ്കിലും ആവശ്യത്തോടെ കടന്നു വന്നവർ, ഹല്ലേലൂയ ഞെരുക്കത്തിലായിരിക്കുന്നവരെ, ഹല്ലേലൂയ അവരുടെ വഴിയുടെ കുറവ് തീർക്കുന്ന ദൈവം, ഇന്ന് രാത്രി അവരുടെ ബലം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഹല്ലേലൂയ ഇന്ന് രാത്രി അവർക്ക് ബലം കൊടുക്കുന്ന ദൈവം, ഇന്ന് രാത്രി ആ ദൈവത്തിന്റെ സാന്നിധ്യം ഹല്ലേലൂയ ഹല്ലേലൂയ ശക്തി കൊണ്ട് അരമൊരുക്കുന്ന ദൈവം, മാനസികമായി ശാരീരികമായി ഹല്ലേലൂയ സാമ്പത്തികമായി ഹല്ലേലൂയ തളർന്നിരിക്കുന്നവര് ഹല്ലേലൂയ വരും ദിവസങ്ങളിൽ ഹല്ലേലൂയ ഇന്ന് രാത്രി അവരെ ശക്തി കൊണ്ട് അരമൊരുക്കുന്ന ഒരു ദൈവം. ഏത് വിഷയത്തിൽ ഭാരപ്പെടുന്നോ ആ വിഷയത്തെ ചാടിക്കടക്കുവാൻ അതിനുള്ള ഒരു ദൈവിക പരിശുദ്ധാത്മാവിന്റെ ഒരു ബലം നമ്മൾ പകരേണ്ടതിനായി ദൈവവരത്തിൽ ഏൽപ്പിച്ച നമുക്ക് പ്രാർത്ഥിക്കാം. മീറ്റിംഗിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർക്കാം. ദേവദാസന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കാം. സത്യമധ്യ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കാം. തനിക്ക് കൂടുതൽ ദൈവം ചെയ്തെടുക്കുന്ന പ്രവർത്തനങ്ങളെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്ന സകലരെ ഓർത്ത് പ്രാർത്ഥിക്കാം. ദുഃഖത്തിൽ ഹല്ലേലൂയ ആയിരിക്കുന്ന കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കാം. അങ്ങനെ നമ്മുടെ സഭയുടെ എല്ലാ വിഷയങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കാം. മീറ്റിംഗ് വലിയ അനുഗ്രഹമായി തീരട്ടെ. ഹല്ലേലൂയ ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ട വചനം ദൈവദാസനെ കൂടെ നമുക്ക് ലഭിക്കേണ്ടതിനായി, അത് വലിയ വിടുതലായി തീരേണ്ടതിനായി നമുക്ക് ദൈവസ്ഥനെ സമർപ്പിച്ച് നമുക്ക് എല്ലാവർക്കും സ്തോത്രം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രിയ റജി പ്രാർത്ഥിക്കുന്നതായിരിക്കും. സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, സ്തോത്രം. അനുഗ്രഹീതമായ രാത്രി സമയത്തെ ഓർത്ത് നീയോട് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ഈ വെള്ളിയാഴ്ച വൈകി വേളയിൽ കർത്താവേ സ്തോത്രം. കർത്താവേ സഭാ മീറ്റിംഗ് ആയി കർത്താവ് കർത്താവെ കൂടിയിരുവാൻ കർത്താവ് സഹായിച്ചതിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ദൈവമേ സ്തോത്രം. കടന്നു വന്ന ഓരോരുത്തരെയും ഞങ്ങളുടെ കരങ്ങളിൽ സമർപ്പിക്കുന്ന കർത്താവേ, ഇന്നത്തെ മീറ്റിംഗ് ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുഗ്രഹമാക്കി തീർക്കുന്ന എല്ലാ കൃപയ്ക്കായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ദൈവമേ വർഷിപ്പ് സെക്ഷൻ കർത്താവ് ലീഡ് ചെയ്യുവാൻ കർത്താവിന്റെ ദാസനെ കുടുംബമായി ഉപയോഗിച്ച എല്ലാ കൃപയ്ക്കായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ദൈവമേ സ്തോത്രം. കർത്താവ് ഓരോരുത്തർക്കും കർത്താവേ, ദൈവമേ കർത്താവെ ഗാനങ്ങളെ ആലപിച്ച് കർത്താവെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കർത്താവ് സഹായിച്ച എല്ലാ കൃപയ്ക്കായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ദൈവമേ സ്തോത്രം. കർത്താവ് ഈ പാൻഡമിക് സിറ്റുവേഷൻ കർത്താവെ സ്തോത്രം. കർത്താവെ ഓരോരുത്തരും ഈ ദേശത്ത് ഈ രാജ്യത്ത് കർത്താവ് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ കർത്താവെ നടത്തി പരിപാലിക്കുന്ന എല്ലാ കൃപയ്ക്കായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ഇത്രത്തോളം കാത്തു പരിപാലിക്കുന്ന എല്ലാ കൃപയ്ക്കായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ഈ രാജ്യത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ദൈവം ഇത്രത്തോളം സമാധാനത്തോടെ സന്തോഷത്തോടായിരിക്കാൻ കർത്താവെ ഓരോരുത്തരെയും കാത്തു പരിപാലിക്കുന്ന എല്ലാ കൃപയ്ക്കായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ലോകം മുഴുവനും കർത്താവെ പലവിധ പ്രയാസങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ കർത്താവെ ഓരോരുത്തരെയും കാത്തുപാലിക്കുന്ന കൃപയ്ക്കായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ദൈവം ഇന്ത്യ മഹാരാജ്യത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവ്, പ്രത്യേകിച്ച് കേരളത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ദൈവമേ രോഗത്തിന്റെ പീഡിയിലൊക്കെ ആയിരിക്കുന്ന കർത്താവെ അവിടെയൊക്കെ കർത്താവ് ദൈവത്തിന്റെ സമാധാനത്തെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, രോഗത്തിൽ പ്രയാസമായിരിക്കുന്നവരുണ്ട് കർത്താവെ അവരെല്ലാം കർത്താവ് ബലപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ദൈവമേ സ്തോത്രം സ്തോത്രം. കർത്താവ് ഇന്നത്തെ മീറ്റിംഗ് കർത്താവെ ഏറ്റവും അനുഗ്രഹമായി തീരാൻ കർത്താവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ദിവസം മുറ്റുമായ കരങ്ങൾ സമർപ്പിക്കുന്ന കർത്താവെ, ദൈവമേ സ്തോത്രം. കർത്താവെ സ്തോത്രം. ഓരോ കുടുംബങ്ങളെ വ്യക്തി ജീവിതങ്ങളെയും കർത്താവെ ദൈവം ഞങ്ങളുടെ കരങ്ങൾ സമർപ്പിക്കുന്ന കർത്താവെ, ദൈവം ഇതുവരെ നടത്തി പരിപാലിച്ച എല്ലാ കൃപയ്ക്കായി നന്ദിയോട് സ്തോത്രം ചെയ്ത് കർത്താവെ, ശരീരമായ പ്രയാസത്തിലായിരിക്കുന്നവരോട് പ്രാർത്ഥിക്കുന്നവർക്കെല്ലാം കർത്താവ് പരിപൂർണ്ണ വിടുതലിനെ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, കഴിഞ്ഞ ആഴ്ചകളിൽ കർത്താവെ വേർപാട് ദുഃഖത്തിലൊക്കെ ആയിരിക്കുന്ന കർത്താവെ, ദൈവമേ ആ കുടുംബങ്ങളെല്ലാം കർത്താവ് ബലപ്പെടുത്തിയ എല്ലാ കൃപയ്ക്കായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, ദൈവമേ നാട്ടിലായിരിക്കുന്ന സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരോട് ആയിരിക്കുന്ന കർത്താവിന്റെ കൃപയും സാന്നിധ്യം ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ,
ദൈവമേ സ്തോത്രം കർത്താവെ. ലീഡിയ കർത്താവിന്റെ ദാസനെ ബലപ്പെടുത്തിയതിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവെ. ദൈവമേ സ്തോത്രം. ഈ ദേശത്ത് കർത്താവ് ദീർഘവർഷക്കാലം ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കർത്താവെ. കർത്താവ് ഞങ്ങളുടെ ശുശ്രൂഷ ചെയ്യുവാൻ കർത്താവ് സഹായിക്കുന്ന കൃപയ്ക്കായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്ന കർത്താവെ. ഈ ദേശത്തായിരിക്കും കർത്താവിന് സാന്നിധ്യം ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ സ്തോത്രം കർത്താവസമായ കർത്താവെ. വചനത്തിൽ ശുശ്രൂഷിപ്പാൻ കർത്താവെ. ദൈവമേ സ്തോത്രം കർത്താവെ. കടന്നു വന്ന ദൈവാസന ഞങ്ങളുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു കർത്താവെ. ദൈവമേ സ്തോത്രം കർത്താവെ. വചന ശുശ്രൂഷ ഏറ്റവും അനുഗ്രഹമായി തീരാൻ കർത്താവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അത് കേൾക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുഗ്രഹമാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കടന്നു വന്നതുപോലെയല്ല കർത്താവ് ഇരട്ടി ബലം പ്രാപിച്ച് അനുഗ്രഹം പ്രാപിച്ച് മടങ്ങിപ്പോവാൻ ഓരോരുത്തരെയും കർത്താവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. എല്ലാ വിഷയങ്ങളും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അടിയുടെ പ്രാർത്ഥനയായി കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിനെ ആമേൻ. താങ്ക് യു റെജി ബ്രദർ. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രൈസ് ലോർഡ്. അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനായി ഞാൻ വീണ്ടും ദൈവത്തെ സ്തുതിക്കുന്നു. ഈ സൂം പ്ലാറ്റ്ഫോമിലും ഈ ഫേസ്ബുക്ക് ലൈവിലും മീറ്റിംഗിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയ സഹോദരി സഹോദരന്മാർക്കും കുഞ്ഞുങ്ങൾക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ BPC ബഹറിന്റെ നാമത്തിലുള്ള സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. ഈ മീറ്റിംഗിലേക്ക് നിങ്ങളെ വീണ്ടും സ്വാഗതം ചെയ്യുന്നു. വളരെ സന്തോഷമുണ്ട്. എനിക്ക് ഇന്ന് നമുക്ക് വചനവുമായി കടന്നു വന്നിരിക്കുന്ന ഞങ്ങൾ ഷിബു പാസ് എന്ന് വിളിക്കുന്ന എബ്രഹാം മറീസ്, താൻ ഓസ്ട്രേലിയയിൽ നിന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. ദീർഘവർഷങ്ങൾ എൻ്റെ ബാച്ചിലർ ലൈഫിലും അതിനുശേഷം മാരേജ് കഴിഞ്ഞ കുടുംബവുമായി ഈ ഐലൻഡിൽ ഞങ്ങൾക്ക് ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ശുശ്രൂഷ ചെയ്യുവാനും ദൈവം അവസരം നൽകി. ആ നാളുകളെ ഓർത്ത് വളരെ സന്തോഷമുണ്ട്. ഇന്ന് വീണ്ടും ചില വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പാസ്റ്റർ എബ്രഹാം മറീസ്, ഞങ്ങൾ ഷിബു പാസ്റ്റർ വിളിക്കുന്ന ഷിബു പാസ്റ്ററോട് ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ദൈവം നൽകിയ അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. നല്ല പലർക്കും ഷിബു പാസ്റ്ററെ അറിയാം. ഞങ്ങൾ ഒരുമിച്ച് ആരാധിച്ച പലരും അവരെയൊക്കെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. വളരെ നാളുകൾ ഈ ഐലൻഡിൽ ദൈവത്തിന് വേണ്ടി വളരെ സ്തുത്യർഹമായ സേവനം ചെയ്ത ദേവദാസനാണ്. ഓസ്ട്രേലിയയിലും താൻ ഒരു സഭയുടെ പാസ്റ്ററായിരിക്കുന്നു. തന്റെ വൈഫ് ഷൈനി, താനുമായി കൊടുത്ത 2 മക്കൾ എസ്ര ആൻഡ് ക്രിസ്, അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ. തുടർന്ന് പാസ്റ്റർ ഈ മീറ്റിംഗിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. BPC ബഹറിന്റെ നാമത്തിൽ ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പാസ്റ്ററോടൊക്കെ ഒരുമിച്ച് തുടങ്ങിയ മീറ്റിംഗ് ആണ് ഇത്രത്തോളം പല ലെവലുകളിൽ വന്ന് ഇങ്ങനെ നമുക്ക് BPC ആയി തുടരുവാൻ ദൈവം സഹായിച്ചു. നമുക്ക് ജോർജ് തോമസ് പാസ്റ്ററോട് സ്തോത്രം ചെയ്യാൻ. ജോർജ് തോമസ് പാസ്റ്ററുടെ കൂടെ ശുശ്രൂഷയിലായിരുന്നു ഞാനും ഷിബു പാസ്റ്ററും ഞങ്ങളുടെ ശുശ്രൂഷ തുടങ്ങിയത്. ജോർജ് തോമസ് പാസ്റ്റർ കഴിഞ്ഞ ദിവസം നമ്മുടെ മീറ്റിങ്ങിന് കടന്നു വന്നു. താൻ തുടങ്ങി വെച്ച ആ മീറ്റിങ്ങിന്റെ ഒരു ബാക്കിയാണ് ഈ ദിവസങ്ങളിൽ BPC ബഹറിനും അതിൽ ഒരു ഭാഗമാണ്. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇപ്രകാരം മീറ്റിംഗിൽ പങ്കെടുക്കുന്നത് എനിക്കും വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ കുടുംബമായി കൊച്ചുമോൾ നാട്ടിൽ നിന്ന് ചേർന്നിട്ടുണ്ട്. നാട്ടിൽ നിന്നും നമ്മുടെ പല പ്രിയപ്പെട്ടവരും ഉണ്ട്. സാനു ബ്രദറെ, ഷൈനി സിസ്റ്ററെ, ദിമുത്തി പാസ്റ്റർ ഉണ്ടായിരുന്നു. പല സ്ഥലങ്ങളിൽ നിന്ന് ഇന്ന് രാത്രി ഷൈനി സിസ്റ്റർ ഉണ്ട്, ഷൈനി റെജി, അങ്ങനെ നമ്മുടെ നാട്ടിന്റെ പ്രദേശങ്ങളിൽ നിന്നും പല സോജു ബ്രദറൊക്കെ നാട്ടിൽ നിന്ന് കയറിയിട്ടുണ്ട്. എല്ലാവരും സ്തോത്രം ചെയ്യുന്നു. തുടർന്ന് ദേവദാസൻ ദൈവവചനം സംസാരിക്കും. അതിനായി ക്ഷണിക്കുന്നു. നമുക്ക് എല്ലാവർക്കും സ്തോത്രം ചെയ്യാം. പാസ്റ്റർ എബ്രഹാം മറീസിനെ ഷിബു പാസ്റ്ററെ വചന പോഷണത്തിനായി ക്ഷണിക്കുന്നു. ദൈവം ധാരാളമായി. പ്രൈസ് ദി ലോർഡ്. പാസ്റ്ററെ കേൾക്കാമല്ലോ അല്ലേ? ഒന്ന് റെസ്പോണ്ട് ചെയ്യാം. താങ്ക് യു. ദൈവതിരുനാമത്തിനെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. വളരെ അനുഗ്രഹമേറിയതായ സന്ധ്യയാമത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. BPC ചർച്ചിന്റെ ശുശ്രൂഷകനായിരിക്കുന്ന ഞാൻ, ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന കുര്യാച്ചായൻ പാസ്റ്റർ KJ കുര്യൻ, തൻ്റെ കുടുംബം ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹി ഈസ് മോർ ദാൻ മൈ ബ്രദർ. ദൈവം കർത്താവിന്റെ ദാസനെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സഭയുടെ സെക്രട്ടറിയും എൻ്റെ
ആത്മീയ സഹോദരനുമായ പ്രിയ സോജു ബ്രദറിനെ ഓർത്ത ദൈവത്തെ സ്തുതിക്കുന്നു. കുടുംബമായി അനുഗ്രഹിക്കട്ടെ. മറ്റോരോ പ്രിയപ്പെട്ടവർക്കായി ഞാൻ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. പല പ്രിയപ്പെട്ടവരെയും കാണുവാൻ ഒരു സാഹചര്യം ദൈവം തന്നല്ലോ. ഞാനൊരു റിക്വസ്റ്റ് ചെയ്യാൻ പോണേ. കഴിയുമെങ്കിൽ എല്ലാ പ്രിയപ്പെട്ടവരും ആ വീഡിയോ തുടർന്നുള്ള സമയം ഓണാക്കിയിരിക്കുകയാണെങ്കിൽ നിങ്ങളെ ഒന്ന് കാണുവാൻ കഴിയും. അതുപോലെ നമ്മുടെ പ്രിയ സനു സിസ്റ്റർ ബ്ലസ്സി, അവരെ ഓർത്ത ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ടവരെ കഴിഞ്ഞ ചില ആഴ്ചകളുടെ വ്യത്യാസത്തിൽ പ്രിയപ്പെട്ടവരുടെ പിതാക്കൾ പ്രിയ വേർപാടിന്റെ ദുഃഖത്തിലായിരിക്കുന്നല്ലോ. ദൈവം നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ. രണ്ട് പ്രിയപ്പെട്ടവരുടെയും പേരൻസിനെ എനിക്ക് വളരെ അറിയാവുന്നതാണ്. അത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അവിടെയുള്ള ദൈവമക്കളെയും വിശേഷ കർത്താവിന്റെ ദാസനെയും എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ദിവസത്തിൽ ഒരിക്കലെങ്കിലും ഓർത്ത് പ്രാർത്ഥിക്കാതെ വിടുകയില്ല. നമ്മുടെ സിബി ബ്രദർ, സിസ്റ്റർ ഷൈനി ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. പ്രിയ ബിന്നി ബ്രദർ, അതുപോലെ തന്നെ ഷൈനി സിസ്റ്റർ, സ്തോത്രം. അതുപോലെ വർഗീസ്, രണ്ടു വർഗീസ് ഉണ്ട്, വർഗീസ് കുര്യൻ ആൻഡ് നമ്മുടെ ഹിദ്ദിലുള്ള വർഗീസ്, ജോജി, സ്തോത്രം. അങ്ങനെ അനേക പ്രിയപ്പെട്ടവരുണ്ട്. ഞാൻ ഭയക്കുന്ന ഒരു വിഷയം, ആരുടെയെങ്കിലും പേര് വിട്ടുപോയാൽ അതൊരു അബദ്ധമായി തീരുമല്ലോ. അതുകൊണ്ട് മുൻകൂറായി ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. ജുബിന് ലൈനിലുണ്ടെന്ന് വിശ്വസിക്കുന്നു. സ്തോത്രം. കർത്താവിനെ ഞാൻ മഹത്വപ്പെടുത്തുന്നു. സ്തോത്രം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ആരുടെയെങ്കിലും പേര് മനഃപൂർവ്വമായി വിട്ടുപോകുന്നതല്ല. ഞാൻ നിങ്ങളെ കാണുവാൻ ദൈവം ഇടയാക്കിയാൽ കൊച്ചോൾ മാമ നാട്ടിൽ നിന്ന് ജോയിൻ ചെയ്തല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. ഇന്ന് രാത്രിയിൽ ഗാന ശുശ്രൂഷ വളരെ ഭംഗിയായി നിർവഹിച്ച കർത്താവിന്റെ ദാസനെ ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവം കൊടുത്ത അഭിഷേകം ശുശ്രൂഷയിൽ ദീർഘദൂരം യാത്ര ചെയ്യുവാൻ കർത്താവിന്റെ ദാസനെ തുണ നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഓരോ പ്രിയപ്പെട്ടവർക്കായി കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. നമ്മളിപ്പോൾ പുതിയതായിട്ട് കാണുകയാണെങ്കിലും വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരു പിതാവിന്റെ മക്കളായി തീരുവാൻ ദൈവം നമുക്ക് ഇടയാക്കി. കേരളത്തിന്റെ പാസ്റ്റർ തിമോത്തി, ഗോഡ് ബ്ലെസ് യു പാസ്റ്റർ, ഞാൻ കർത്താവിന്റെ ദാസനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പരദേശികളായി, നമ്മളിവിടെ പരദേശികളാണ്, പ്രവാസികളായി ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരാണ് നമ്മളെല്ലാവരും. അപ്പോൾ തന്നെ നമുക്ക് ഒരുമിച്ച് കാണുവാൻ, പരിചയപ്പെടുവാൻ, ദൈവത്തെ സ്തുതിപ്പാൻ ഒക്കെയും കർത്താവ് സാഹചര്യങ്ങളെ ഒരുക്കല്ലോ. അതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. രായ്ചാൻ ലൈനിലുണ്ടോ എന്ന് അറിയത്തില്ല. രായ്ചാനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കായി ഞാൻ കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. 2002 മുതൽ 2013 വരെയുള്ള 13 വർഷം അവിടെ ആയിരുന്നു. വിവിധ സ്ഥലങ്ങളിൽ ഞങ്ങൾ കുര്യച്ചാനും പ്രിയപ്പെട്ടവരൊക്കെ ഉണ്ട്. ഞങ്ങൾ പോയി പല ക്യാമ്പുകളിലും വീടുകളിലൊക്കെയും മീറ്റിംഗ് നടത്തുവാനൊക്കെയും ഇടയാക്കി. അസരി, അറാദ, ഹിദ്ദ, മൂറക്ക്, അല്ലുവിന്റെ ക്യാമ്പില്, സ്തോത്രം, ഈസ്റ്റ് റഫ, വിവിധ സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് പോകുവാൻ ഇടയായിട്ടുണ്ട്. അതോർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. നട്ടവനും നനച്ചവനും ഭേദമില്ല, വളരുമാറാക്കിയ കർത്താവിനാണ് സകല മഹത്വം. പ്രൈസ് ദി ലോർഡ്. അവിടെയുള്ള ഇങ്ങനെയുള്ള ഒരു സഭയുടെ രൂപീകരണത്തിന് ചുമതല കൊടുക്കുവാൻ പ്രിയപ്പെട്ടവരെ ദൈവം ഇടയാക്കിയല്ലോ. ചിതറിപ്പോയവർ വചനം സുവിശേഷിച്ചുകൊണ്ട് അവിടെ സഞ്ചരിച്ചു എന്ന് 1-ാം നൂറ്റാണ്ടിൽ തന്നെയുണ്ട്. സ്തോത്രം. അപ്പൊ ദൈവം ആക്കുന്ന സ്ഥലത്തെ വിശ്വസ്തയോടെ നിന്ന് ആത്മാക്കളെ നേടുവാൻ ഇടയാക്കട്ടെ. കർത്താവിന്റെ വരവ് വരെ ആ സഭ അവിടെ കാണപ്പെടട്ടെ എന്ന് ഞാൻ എളിയവനായി ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കർത്താവിന്റെ ദാസന് ദൈവം കൊടുത്ത കൃപയ്ക്കായി കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. ദൈവം നിങ്ങളെല്ലാവരും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. എനിക്ക് ആവശ്യത്തോളം സമയം അദ്ദേഹം തന്നിട്ടുണ്ട്. അതോർത്തെ കർത്താവിനെ ഞാൻ മഹത്വപ്പെടുത്തുന്നു. എൻ്റെ വാത്സല്യ സഹോദരി കുടുംബം അവിടെയുണ്ട്. ഈ ചർച്ചിലല്ലെന്നേ ഉള്ളൂ. സ്തോത്രം. അങ്ങനെ മറ്റനേക പ്രിയപ്പെട്ടവർ അവിടെ അറിയാവുന്നവരുണ്ട്. ഞാനിവിടെ ഓസ്ട്രേലിയയിലെ സിഡ്നി എന്ന പട്ടണത്തിൽ ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ചില വർഷങ്ങളായിട്ടായിരിക്കുന്നു. കുടുംബമായിട്ട് ദൈവം തരുന്ന സാഹചര്യത്തിൽ കർത്താവിൻ്റെ വേലയിലും ജോലിയിലുമായി ഞങ്ങളായിരിക്കുന്നു. എൻ്റെ വൈഫ് ഷൈനി, കുഞ്ഞുങ്ങൾ അവരൊക്കെയും വിശ്രമിക്കുന്നു. പ്രഭാതത്തിൽ ഡ്യൂട്ടിക്ക് പോകണം. ഇവിടെ രാത്രി ഇപ്പോൾ 2 മണിയായി. സ്തോത്രം. ഒരു ബുദ്ധിമുട്ടുണ്ടാണ്, അല്ലെങ്കിൽ ജോയിൻ ചെയ്തതിന് സ്തോത്രം. ദൈവം അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. കർത്താവ് നമ്മളെ സൂക്ഷിച്ചല്ലോ. ഈ കോവിഡിന്റെ പ്രതിസന്ധിയുടെ നടുവിൽ വിശേഷാൽ ബഹറിലുള്ള സാഹചര്യങ്ങളെ ഞങ്ങൾ പലപ്പോഴും കേൾക്കുകയും എല്ലാ ദിവസവും പ്രാർത്ഥിപ്പാൻ ഇടയായി. ദൈവം നമ്മളെ സൂക്ഷിച്ചത് ഓർത്തെ. നിങ്ങളുടെ ശബ്ദം എനിക്ക് കേൾക്കാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങളുടെ അടുത്തിരിക്കുന്ന നിങ്ങളുടെ വൈഫ് കേൾക്കട്ടെ, നിങ്ങളുടെ ഹസ്ബൻഡ് കേൾക്കട്ടെ, കുഞ്ഞുങ്ങൾ കേൾക്കട്ടെ. കർത്താവിനെ ഒന്ന് സ്തുതിച്ചാട്ടെ. അവിടെ ഇരുന്ന് സോദരം കരങ്ങളിൽ ഓർത്ത് സ്തുതിച്ചേ.
പ്രൈസ് ദി ലോർഡ്. നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. സ്തോത്രം. കോവിഡിൽ വന്ന് മരിക്കാതിരുന്നത് ദൈവം നമ്മളോട് കാണിച്ച ഒരു കരുണയാണ്. പ്രൈസ് ദി ലോർഡ്. സ്തോത്രം. അതൊരു വലിയ ഭാഗ്യമായിട്ടൊന്നും കാണണ്ട. ദൈവത്തിന്റെ ഒരു ദീർഘക്ഷമയെന്ന് മാത്രം വിചാരിച്ചാൽ മതി. സ്തോത്രം. കോവിഡ് വന്ന് മരിച്ചവരെ, മറ്റുവിധ പ്രതികൂലങ്ങളിൽ മരിച്ചവരെ പാപികളോ ദോഷികളോ ഒന്നും അല്ല. അവർ തങ്ങളുടെ വേല തികച്ച് അക്കരെ നാട്ടിലേക്ക് പോയതാ. പ്രൈസ് ദി ലോർഡ്. കർത്താവിനോട് പറയാം, കർത്താവെ, എന്നെ ഇവിടെ ആക്കി വെച്ചത് ഒന്നുകൂടെ ക്രമപ്പെടുവാൻ, ഒന്നുകൂടെ ദൈവത്തോട് അടുക്കുവാൻ. സ്തോത്രം. ദൈവം തന്നതായ ആ ഗ്രേസ് പീരീഡിനെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. പ്രൈസ് ദി ലോർഡ്. ദൈവമക്കളെ, ഈ മരണം കാണുന്നതിന് മുമ്പേ കർത്താവിനെ കാണുവാൻ ഇടയായതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. പ്രൈസ് ദി ലോർഡ്. എന്നെ കേൾക്കുന്ന ആരെങ്കിലും, പ്രാരംഭമായി എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഓർപ്പിക്കട്ടെ, കർത്താവിനെ കാണുന്നതിന് മുമ്പേ മരണം കാണേണ്ടി വന്നാൽ നിങ്ങളെ പോലെ ഒരു ഭാഗ്യമില്ലാത്ത വ്യക്തി ലോകത്തിൽ കാണുകയില്ല. സ്തോത്രം. ലോകത്തിൽ എന്തെല്ലാം ഉണ്ടെങ്കിലും ദൈവമക്കളെ, മരണം കാണുന്നതിന് മുമ്പേ നമ്മുടെ കർത്താവിനെ കാണുവാൻ ഇടയായതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. വെളിപ്പാട് പുസ്തകത്തിൽ അപ്പോസ്തലനായ യോഹന്നാന്റെ ഭാഷയിൽ പറഞ്ഞാൽ, യോഹന്നാൻ വെളിപ്പാട് 7:10 ഇങ്ങനെ പറയുന്നു, രക്ഷ എന്നുള്ളത് ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും ദാനമത്രേ എന്ന് പറഞ്ഞ് അവർ ദൈവത്തെ സ്തുതിച്ചു. സ്തോത്രം. ദൈവമക്കളെ, ഇന്ന് രാത്രിയിൽ ഒന്നും ലഭിച്ചില്ലെങ്കിലും, പ്രാർത്ഥിച്ചതിൽ 90% മറുപടി ലഭിച്ചില്ലെങ്കിലും, ഇന്ന് രാത്രി ദൈവത്തെ സ്തുതിപ്പാൻ വകയുണ്ട്. ആരെങ്കിലും ഏതെങ്കിലും വിഷയത്തിൽ പരസ്പരം പിറുപിറുക്കുകയോ ജീവിതത്തിൽ പഴിചാരിയിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഇന്ന് രാത്രിയിൽ രക്ഷിക്കപ്പെട്ട വ്യക്തിയാണോ ദൈവത്തെ സ്തുതിപ്പാൻ വകയുണ്ട്. നമ്മുടെ പേര് സ്വർഗത്തിലുള്ളത് കൊണ്ട് ദൈവത്തെ സ്തുതിപ്പാൻ വകയുണ്ട്. ഞാൻ എൻ്റെ പ്രസംഗത്തിൽ പലപ്പോഴും കോട്ട് ചെയ്തിരിക്കുന്ന ഒരു മാതാവുണ്ട് നമ്മുടെ ബൈബിളില്. ലൂക്കോസിന്റെ സുവിശേഷം, ലൂക്ക് ചാപ്റ്റർ 2:36, ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. സ്തോത്രം. ആ മാതാവിനെ കുറിച്ച് കാണുവാൻ തക്കൊണ്ണം കഴിയും. ആശേർ ഗോത്രത്തിൽ ഫനുവേലിന്റെ മകളായ ഹന്ന എന്ന സഹോദരിയെ കുറിച്ചാണ് പറയാം, മാതാവിനെ കുറിച്ചാണ്. നിങ്ങൾ നോക്കിക്കേ, ആ മാതാവ് നോക്കി ആലയം വിട്ടുപിരിയാതെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ദൈവത്തെ സ്തുതിക്കുക. സ്തോത്രം. നമ്മൾ ആ മാതാവിന്റെ ഹിസ്റ്ററി ഒന്ന് പരിശോധിച്ച് നോക്കിയേ. ആ ഹിസ്റ്റോറിക്കൽ ബാക്ക്ഗ്രൗണ്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാല് നമുക്കറിയാൻ പറ്റും. എന്നാന്നറിയാമോ? സ്തോത്രം. കന്യാകാലത്തിൽ വിവാഹം കഴിച്ചു, ചെറുപ്രായത്തിൽ. പഴയ കാലമല്ലേ, വയസ്സ് നമുക്ക് വേണേ ഒരു 15 or 16 കൊടുക്കുക. 18 വരെ നിയമം ഒന്നും പണ്ടായിട്ടില്ല ആ സമയത്തൊക്കെയാ. സ്തോത്രം. 87 വർഷം കുടുംബജീവിതത്തിന്റെ സന്തോഷം അനുഭവിച്ചുള്ളൂ. 7 വർഷം. 84 വർഷം വിധവ. അപ്പൊ ആ വയസ്സൊന്ന് കൂട്ടിക്ക്, ഒരു 15 വയസ്സങ്ങ് വെച്ചു. വയസ്സൊന്നും ഇവിടെ പറയുന്നില്ല. അവരുടെ ഏത് പ്രായത്തിലാ വിവാഹം കഴിച്ചതെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഇന്നാണെങ്കിൽ വിവാഹം കഴിച്ചതൊക്കെ നമുക്ക് അറിയാവുന്നതുകൊണ്ട് നമ്മളിങ്ങനെ വെഡിങ് ആനിവേഴ്സറിയും സെലിബ്രേഷനും ഒക്കെ ഇങ്ങനെ ജാതികളെ പോലെ നടത്താറുണ്ട്. സ്തോത്രം. അതൊന്നും ഇല്ലാഞ്ഞത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം. അതുകൊണ്ട് അതൊന്നും പറയാൻ പ്രിയ മാതാവിനില്ല. സ്തോത്രം. എന്നാൽ 7 വർഷം എന്ത് ചെയ്യുന്നറിയാമോ? ഭർത്താവിനോട് ജീവിച്ചു. ഭർത്താവ് മരണപ്പെട്ടു. മക്കളൊന്നുമില്ല. 84 വർഷം വിധവ. സ്തോത്രം. എത്ര വയസ്സായി? സ്തോത്രം. 84, 15, ഒരു 7 കൂട്ടിക്കൂ, 100 ചില്ലാനം വയസ്സ്. സ്തോത്രം. അമ്മച്ചി എന്താ ചെയ്യുന്നറിയാമോ? ആലയം വിട്ടുപിരിയാതെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ എന്ത് ചെയ്യുന്നറിയാമോ? ഇസ്രായേലിന്റെ വീണ്ടെടുപ്പുകാരനും ഞങ്ങളുടെ രക്ഷിതാവുമായ കർത്താവിനെ ശീമോൻ താനും കയ്യിലെടുത്ത് ആ പ്രവചന നിവർത്തിയുടെ, ആ വാഗ്ദത്തത്തിന്റെ നിവർത്തി എന്നോണം, ആമേൻ, ദേവാലയത്തിൽ ദൈവത്തെ സ്തുതിക്കുമ്പോൾ, ആമേൻ, പണ്ട് കേട്ട ദൂതന്റെ നിവർത്തി എന്റെ കണ്ണാലെ കണ്ടിട്ട് ആ കർത്താവായ യേശു കുഞ്ഞിനെ ഒന്ന് കരങ്ങളിലെടുത്ത് അല്ലെ ഒന്ന് കണ്ട് ദൈവത്തെ സ്തുതിക്കാമെന്നുള്ള ഒറ്റ കാരണത്താൽ ആലയം വിട്ടുപിരിയാതിരിക്കുക, ദൈവത്തെ സ്തുതിക്കുക. സ്തോത്രം ചെയ്തേ. ഒന്നും കിട്ടിയില്ലെങ്കിലും നമ്മൾ ദൈവത്തെ സ്തുതിക്കണം കേട്ടോ. സ്തോത്രം. പ്രൈസ് ദി ലോർഡ്. ദൈവത്തെ സ്തുതിപ്പാൻ അനേക കാര്യങ്ങൾ നമുക്കുണ്ട്. എന്നാൽ ഓർപ്പിക്കട്ടെ, ഈ ലോകത്തിലെ ഒരു മെറ്റീരിയൽ ബ്ലെസ്സിങ്സും പ്രാർത്ഥിച്ചിട്ട് കിട്ടിയില്ല എങ്കിലും ഭാരപ്പെടേണ്ട ആവശ്യമില്ല. നിത്യത ദൈവം നമുക്ക് തന്നതുകൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിപ്പാൻ വകയുണ്ട്. സ്തോത്രം. പ്രൈസ് ദി ലോർഡ്. ആമേൻ. ദൈവമക്കളെ, സംതൃപ്തിയോടുകൂടിയുള്ള ഒരു ക്രിസ്ത്യ ജീവിതം നയിക്കുന്നവർക്ക് മാത്രമേ സ്തോത്രം ദൈവാത്മാവിൽ സന്തോഷിപ്പാൻ കഴിയുള്ളൂ.
ഒന്നുകൂടെ ഞാൻ അതിനെ വിഗ്രഹിച്ചു പറഞ്ഞാൽ ഇങ്ങനെ പറയട്ടെ, സ്തോത്രം, ജീവിതത്തിൽ ലഭിച്ച നന്മയിൽ ഇതുവരെ ലഭിച്ച എല്ലാറ്റിലും ഞാൻ സംതൃപ്തനാണെന്ന് സഹോദര സഹോദരൻ നിനക്ക് പറയെങ്കിൽ മാത്രമേ നിനക്ക് ദൈവഹിത പ്രകാരമുള്ള ഒരു യഥാർത്ഥ ഭക്തിയോടുള്ള ക്രിസ്തീയ ജീവിതം നയിപ്പാൻ കഴിയത്തുള്ളൂ. പൗലോസ് അപ്പോസ്തലൻ 2 ഭാഗങ്ങളിൽ പറയുന്നൊരു ഭാഗമുണ്ട്. അലംഭാവത്തോടു കൂടിയുള്ള ദൈവഭക്തി വലിയ ആദായ സ്തോത്രം, സംതൃപ്തിയോടുകൂടിയുള്ളതായ ദൈവഭക്തി. സ്തോത്രം, ഞാനൊരു കാര്യം പറയട്ടെ, ലഭിച്ച ശമ്പളത്തിൽ കർത്താവെ ഇതുവരെ ഞാൻ സംതൃപ്തനാണെന്ന് എത്ര പേർക്ക് പറയുവാൻ കഴിയും? ഇതുവരെയുള്ള കുടുംബജീവിതത്തിൽ ഞാൻ സംതൃപ്തനാ, എന്റെ ഭർത്താവിൽ, എന്റെ ഭാര്യയിൽ, എന്റെ മക്കളിൽ, എന്റെ സഭയിൽ. സ്വോത്രം. ദൈവമക്കളെ, ദൈവം നമുക്കെല്ലാം തരും. എന്നാൽ നമ്മുടെ അസംതൃപ്തി പലപ്പോഴും നമ്മുടെ ആത്മീകത്തെ കെടുത്താറുണ്ട്. അത് നമ്മൾ മറന്നു പോകല്ലേ. മുഖവരിയായി ദൈവാത്മാവ് പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ഓർപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഇന്ന് രാത്രികാലം നമുക്കധികം ദൈവത്തെ സ്തുതിപ്പാൻ കർത്താവ് വകയൊരുക്കല്ലോ. സ്വോത്രം, പത്രോസ് അപ്പോസ്തലനെ നമുക്കെല്ലാവർക്കും ഏകദേശം തുല്യനായ ഒരു വ്യക്തിയാ. ജീവിതത്തിൽ ഒത്തിരി അപ്സ് ആൻഡ് ഡൗൺസ് വന്നേക്കുന്ന വ്യക്തിയാ. ഏറ്റക്കുറച്ചിലുകൾ, പ്രാഗും, കർത്താവിനെ തള്ളി പറയും, പിന്നെ മടങ്ങി വരും, എടുത്തിയാടും, മടങ്ങി വരും. ഇതുപോലെ നമ്മൾ ചെയ്യുന്നത് പോലൊക്കെ ഏകദേശം നമുക്ക് കൂട്ടുപിടിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് പത്രോസ് അപ്പോസ്തലനെ. പത്രോസ് അപ്പോസ്തലന്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പാഠമുണ്ട്. സ്തോത്രം, നമ്മുടെ ജീവിതത്തിൽ തെറ്റുകളും പ്രശ്നങ്ങളും വരും. പക്ഷേ ആമേൻ മടങ്ങി വരുവാൻ സാധ്യതകളുണ്ട്. ഫെയിലിയർ ഈസ് നോട്ട് ഫൈനൽ, റിക്കവറി ഈസ് പോസിബിൾ. പ്രൈസ് ദി ലോർഡ്. ഇപ്പോഴും മടങ്ങി വരുവാൻ തക്കവണ്ണം സാധ്യത നമ്മുടെ മുമ്പിൽ ദൈവം തുറന്നു വെച്ചിട്ടുണ്ട്. സ്തോത്രം, ആ പത്രോസ് അപ്പോസ്തലനെ വിളിക്കപ്പെട്ടതും ദൈവസഭകൾ വിളിക്കപ്പെട്ട ദൈവസഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ 1 പത്രോസിന്റെ ലേഖനത്തിൽ താൻ ഇങ്ങനെ പറയുന്നുണ്ട്. സ്തോത്രം, അതിന്റെ 1-ാം അധ്യായത്തിന്റെ 4 ബന്ധഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ കാണുവാൻ തക്കണം കഴിയും. കറ, മാലിന്യം, വാട്ടം ഇവയൊന്നുമില്ലാത്തതായ അവകാശത്തിനായി തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. സ്തോത്രം, ഈ സ്നാനപ്പെട്ട് കർത്തൃമേശ എടുക്കുന്ന പെന്തക്കോസുകാരാ ദൈവമക്കളോട് ഒന്ന് ചോദിക്കണേ, ഈ വീണ്ടും ജനിച്ചിട്ടുണ്ടോ, വീണ്ടും ജനിച്ചത് എന്തിനാന്ന് ചോദിക്കണം. ആർക്കും അറിയത്തില്ല. അങ്ങനൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ അവർ അങ്ങനൊന്നും ചോദിക്കില്ല, അങ്ങനൊന്നുമില്ല. ഞങ്ങൾ വീണ്ടും ജനിക്കണമെന്നൊക്കെ കേട്ടു, ചർച്ചിൽ പോയപ്പം അതൊക്കെ കേട്ടു, പിന്നെ ഞങ്ങളൊക്കെ സ്നാനപ്പെട്ടു. നമുക്ക് എല്ലാവർക്കും നമ്മുടെ ജനന തീയതി അറിയാം. ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നതുകൊണ്ട് ഇങ്ങനെ ഇടയും എന്റെ ബെറ്റർ ഹാഫും ബെറ്റർ ഇതെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ചുമ്മാ അങ്ങ് ഇടുന്നുണ്ട്. 4 പേര് നമ്മളെ പൊക്കി പറയാനും ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, അവരുടെ ഇതാണെന്നും പറഞ്ഞുകൊണ്ട്. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, യേശു ക്രിസ്തുവിൽ ജനിച്ച ഡേറ്റ് അറിയാവുന്ന എത്ര ദൈവമക്കളുണ്ട്? സ്തോത്രം, പ്രൈസ് ദി ലോർഡ്. ഇനി ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒന്നുകൂടെ ജനിച്ചാലും കുഴപ്പമില്ല, എന്നിട്ട് അങ്ങ് ഡേറ്റ് അങ്ങ് എഴുതി വെച്ചേര്. സ്തോത്രം, അത് സെലിബ്രേറ്റ് ചെയ്യാനാ ഇന്ന് രാത്രി നീ കടന്നു വന്നേക്കുന്നത്. പ്രൈസ് ദി ലോർഡ്. പലർക്കും ഇതറിയാത്തത് കൊണ്ട് മറ്റേതിനാ കൂടുതൽ പ്രാധാന്യം കൊടുത്തേക്കുന്നത്. ഇതറിയത്തേ ഇല്ല പലർക്കും. പിന്നെ ചർച്ചിന്റെ ഫോം വരുമ്പോഴാണ് ഇത് തപ്പുന്നത്. പിന്നെ കറക്കി കുത്തി എന്ത് ചെയ്യും, ഒരു ഡേറ്റ് അങ്ങ് കുറിക്കും. അതല്ലേ സത്യം. പലരുടെയും മുഖം കണ്ടാൽ അറിയാം, ചിരിക്കുന്നുണ്ട്. സ്തോത്രം, ഇന്ന് രാത്രി ഞാൻ ഓർപ്പിക്കട്ടെ, ഭാഗ്യനാൾ, യേശുവൻ പാപം തീർത്ത നാൾ. റോമാലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്ന 10-ാം അധ്യായം 9-ാം വാക്യം, യേശു ക്രിസ്തുവിനെ രക്ഷിതാവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് നീതിക്കായി ദൈവമക്കളെ നമ്മൾ ഏറ്റു പറയണം. സ്തോത്രം, അങ്ങനെയാണ് നമ്മുടെ പേര് സ്വർഗത്തിൽ എഴുതും. കർത്താവേ, ഞാനൊരു പാപിയാണെന്ന് പറഞ്ഞ് അനുദപിച്ച കാൽവറിയുടെ മരണം, ആ കാൽവറിയുടെ വേദന ഹൃദയത്തിൽ ആവാഹിച്ച് തന്റെ പാപത്തെ ഏറ്റുപറഞ്ഞ കണ്ണുനീരോട് അനുദപിച്ച ദൈവമക്കൾ ഉണ്ടെങ്കിൽ അവർ ദൈവത്തെ സ്തുതിച്ച് സ്തോത്രം, പ്രൈസ് ദി ലോർഡ്. കർത്താവേ, ഞാൻ നിന്റെ മകനായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു, എന്റെ പേര് സ്വർഗത്തിൽ എഴുതണമേ എന്ന് പറഞ്ഞ് അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ദൈവമക്കളെ, അങ്ങനെയുള്ളവർക്ക് ദൈവത്തെ സ്തുതിപ്പാൻ വകയുണ്ട്. അപ്പോസ്തലൻ പറയുന്ന അതിന്റെ സബ്ജക്റ്റിലോട്ട് വരുന്നതിന് മുമ്പേ സ്തോത്രം, 1-2 കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് എക്വിപ്പ് ചെയ്യാൻ വേണ്ടി ഞാൻ പറയുകയാണ്. സ്തോത്രം, ആമേൻ. സ്തോത്രം, ദൈവസേന വരുമ്പോൾ നമ്മൾ ഈ കോവിഡ് പ്രതിസന്ധി, പെട്ടെന്ന് മരിക്കുന്നു, രാവിലെ എഴുന്നേൽക്കുമ്പോൾ സൈലന്റ് അറ്റാക്ക്, സ്തോത്രം, ഇങ്ങനെ വളരെ പ്രതിസന്ധിയാ. സ്തോത്രം, ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഭാരപ്പെടും. വിശ്വാസത്തിൽ വീണു പോകാൻ താല്പര്യമുണ്ട്. വിവിധമായ പ്രതികൂലങ്ങളുടെ നടുവിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ വിശുദ്ധിയിലും വേർപാടിലും ജീവിച്ചിട്ട് എന്റെ പ്രാർത്ഥനയ്ക്ക് പാസ്റ്ററെ ഇതുവരെ മറുപടി ലഭിച്ചിട്ടില്ല.
എല്ലാവർക്കും രജിസ്ട്രേഷൻ കിട്ടി, എനിക്ക് രജിസ്ട്രേഷൻ കിട്ടിയില്ല. എല്ലാവർക്കും മിനിസ്ട്രി ജോലി കിട്ടി, എനിക്ക് കിട്ടിയില്ല. സ്തോത്രം. എല്ലാവർക്കും കുഞ്ഞുങ്ങളുണ്ട്, എനിക്ക് കുഞ്ഞുങ്ങൾ എന്റെ കുടുംബജീവിതത്തിലില്ല. സ്തോത്രം. എല്ലാവർക്കും വീടുണ്ട്, എനിക്ക് വീടില്ല. എല്ലാവർക്കും കാറുണ്ട്, എനിക്ക് കാറില്ല. സ്തോത്രം, സ്തോത്രം. നമ്മൾ കമ്പയർ ചെയ്യുക. പ്രൈസ് ദി ലോർഡ്. എന്നാൽ അപ്പോസ്തലൻ അവിടെ ഓർപ്പിക്കുന്ന ഒരു കാര്യമുണ്ടെന്നറിയാമോ? നിങ്ങളെ വീണ്ടും ജനിപ്പിച്ചേക്കുന്നത് എന്തിനാണെന്നറിയാമോ? എന്താണെന്നറിയാമോ? കറ, മാലിന്യം, വാട്ടം ഇവയൊന്നുമില്ലാത്തതായ അവകാശത്തിനായി തന്നെ നിങ്ങളെ വീണ്ടും ജനിപ്പിച്ചേക്കുന്നു. സ്വോത്രം, സ്വോത്രം, സ്വോത്രം. ദൈവമക്കളെ രക്ഷിക്കപ്പെട്ടത് എന്തിനാണെന്നറിയാമോ? ഇവിടെ കിട്ടിയ കാറുണ്ടല്ലോ, കറ പിടിക്കുന്നതാ. സ്വോത്രം. പ്രൈസ് ദി ലോർഡ്. ഇവിടെ കൊറോണ ഉണ്ട്, മേളി കൊറോണ ഇല്ല. ആ അവകാശത്തിനായിട്ടാ. ഇവിടെ ക്യാൻസർ ഉണ്ട്, മേളി ക്യാൻസർ ഇല്ല. ഇവിടെ തമ്മിൽ തല്ലുണ്ട്, ബഹളമുണ്ട്, തമ്മിൽ പഴിക്കുന്നുണ്ട്, അനുസരണക്കേടുണ്ട്. സ്തോത്രം. പ്രൈസ് ദി ലോർഡ്. രോഗമുണ്ട്, ദുഃഖമുണ്ട്. സ്തോത്രം. ശാരീരിക ക്ലേശങ്ങളുണ്ട്. നിന്റെ വേദനയുള്ള ഭാഗത്ത് കരം വെച്ചിട്ട് പറ, അല്പനാളുകൾ ഒന്ന് സഹിച്ചാൽ മതി, ഒരു പുനരുദ്ധാനം ദൈവം എനിക്ക് വെച്ചിട്ടുണ്ട്. പറയുന്ന ദൈവമക്കൾക്കായി ഒന്ന് കർത്താവിനെ സ്തുതിച്ചാണ്. ഹല്ലേലൂയ. പ്രൈസ് ദി ലോർഡ്. കഴിഞ്ഞ ആഴ്ചകളിൽ നമ്മുടെ പിതാക്കന്മാർ അവർ ശുശ്രൂഷ തികച്ച് ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. അഭിമാനിക്ക കുഞ്ഞുങ്ങളെ, ആ പിതാവിന്റെ മാതൃക പിൻകട്ടെ. താമസമില്ല നമ്മുടെ കർത്താവിന്റെ വരവെങ്കിൽ നമ്മൾ കാണുന്ന ഒരു ദിവസമുണ്ട്. പ്രൈസ് ദി ലോർഡ്. അതോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. എന്നിട്ട് 9-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ അപ്പോസ്തലൻ പറയാണ്, പ്രൈസ് ദി ലോർഡ്, അതിൽ എന്തെന്നറിയോ? വിശ്വാസത്തിന്റെ അന്തമായ ആത്മരക്ഷ പ്രാപിക്കുവാൻ. കേട്ടോ? ആമേൻ. പ്രാർത്ഥിച്ചിട്ട് ലോകത്തിൽ ഒന്നും ചില വിഷയങ്ങൾ കിട്ടിയില്ലെങ്കിൽ താമസിക്കുമ്പോൾ ശത്രുവായ പിശാച്, വേണ്ട പിശാച് തന്നെ വരണ്ട, കൂട്ടുപിശാച് എന്ന് പറയും. എന്തായി പ്രാർത്ഥിച്ചിട്ട് എത്ര നാളായി? എന്നും രാവിലെ വൈകിട്ടും, വെള്ളിയാഴ്ച രാവിലെ ഉപവാസ പ്രാർത്ഥനയ്ക്ക് പോകുന്നു, വൈകിട്ട് മീറ്റിംഗ്, വ്യാഴാഴ്ച വൈകിട്ട് മീറ്റിംഗ്, ഞായറാഴ്ച വൈകിട്ട് മീറ്റിംഗ്, ഇടയ്ക്ക് പ്രാർത്ഥന, സാറ്റർഡേ എന്താ? ഞങ്ങൾ ഇടയ്ക്ക് അങ്ങനെയൊന്നും പോകാറില്ല. ഞങ്ങൾ വല്ലപ്പോഴും വെള്ളിയാഴ്ച വൈകിട്ട് പോകും, കർത്തൃമേശ ഉള്ളതുകൊണ്ട് ഞങ്ങൾ എങ്ങനെ പോകും, ഒരു കുഴപ്പവുമില്ല. നീ പോയിട്ട് എന്തായി? പ്രാർത്ഥിച്ചിട്ട് എന്തില്ല? ഒരു മറുപടിയും ഇല്ല. സ്വോത്രം, സ്വോത്രം. നമ്മുടെ ബെന്നി ബദറ, സനു ബദറ, സോജു ബദറ, കുര്യാച്ചാനെ, സ്വോത്രം, ഈ പ്രിയപ്പെട്ടവരൊക്കെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് റെഗുലർ ആയിട്ട് വരുമായിരുന്നു. AM ഹാളിലെ, സെന്റ് ക്രിസ്റ്റോഫറിലെ. സ്വോത്രം. ഞങ്ങൾ വർഷങ്ങൾ ദൈവത്തെ കുറച്ചു പേരേ ഉള്ളൂ. പ്രൈസ് ദി ലോർഡ്. സ്വോത്രം, സ്വോത്രം, സ്വോത്രം. പല വിഷയങ്ങളും പ്രാർത്ഥിച്ചിട്ട് കിട്ടിയില്ല. എന്നാൽ ദൈവം ചില നിന്നയെ മാറ്റി. ബിന്നിബദറിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. സിസ്റ്റർ ഷൈനിക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. പ്രിയ സിബി, സെബാസ്റ്റ്യൻ പ്രിയ, അവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവം നമ്മുടെ നിന്നയെ മാറ്റിയ ദൈവമാണ്. സ്വോത്രം. നിങ്ങൾക്ക് അവിടെ ഇരുന്ന് ദൈവത്തെ സ്തുതിക്കേ. സ്വോത്രം. ഹല്ലേലൂയ. പ്രൈസ് ദി ലോർഡ്. ദൈവമക്കളെ, ഞാൻ അവിടെ നിന്ന് ഒരു ചോദ്യം ചോദിക്കട്ടെ. നമ്മൾ പ്രാർത്ഥിച്ചിട്ടാണോ ദൈവം എല്ലാം തന്നത്? ആണോ? എന്നാ ഒരു കാര്യം ചെയ്യട്ടെ. പ്രാർത്ഥിക്കാതെ എത്രയോ നന്മകൾ എനിക്കും നിങ്ങൾക്കും ജനിച്ച കുഞ്ഞുങ്ങൾക്ക് ജനനത്തിന്റെ അന്ന് മുതൽ ഈ പ്രായം വരെ ഓരോ കാര്യങ്ങൾ മേടിച്ചു കൊടുക്കുന്നത് പോലെ വേണ്ടതെല്ലാം നൽകിയ ഒരു ദൈവത്തെ കൂടെ നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നു. പ്രൈസ് ദി ലോർഡ്. അങ്ങനെ അറിഞ്ഞു തന്നൊരു ദൈവമുണ്ട്. എന്നാൽ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, നമ്മുടെ കുഞ്ഞ് അടുക്കളയിൽ ഇരിക്കുന്ന പിച്ചാത്തി നമ്മൾ എടുത്ത് കൊടുക്കാറില്ല. അവന് ദോഷമെന്ന് കണ്ടാൽ. അമ്മ 5-8 വയസ്സാകുമ്പോൾ കാറിന്റെ പിൻ സീറ്റിൽ, ബൂസ്റ്റർ സീറ്റിൽ ഇരിക്കുന്ന നമ്മുടെ കുഞ്ഞ് ഫ്രണ്ട് സീറ്റിലേക്ക് വരാൻ ശ്രമിച്ചാൽ നമ്മൾ ഇരുത്താറില്ല. നമുക്കത് ദോഷമാണെന്നറിയാം. അതുപോലെയാണ് നമ്മുടെ അപ്പനായ നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. നമ്മൾ പ്രാർത്ഥിക്കുന്ന എല്ലാ വിഷയവും ചിലപ്പോൾ തന്നില്ല, എന്നാൽ ചില കാര്യങ്ങൾ ദൈവം അറിയാതെ തന്നെ തന്നിട്ടുണ്ട്. ഇന്ന് രാത്രി ഓർപ്പിക്കട്ടെ, പിശാച് നിന്റെ ചെവിയിൽ മന്ത്രിക്കുമ്പോൾ, നിന്റെ ഹൃദയത്തെ നിരുത്സാഹപ്പെടുത്തുമ്പോൾ, ആമേൻ, പ്രാർത്ഥിച്ചിട്ട് മറുപടി കിട്ടിയില്ല എന്ന് പറയുമ്പോൾ പിശാചിനോട് പറഞ്ഞപ്പോ, പിശാചേ, ഈ ലോകത്തിൽ മരണം കൊണ്ടോ എന്റെ കർത്താവിന്റെ വരവ് കൊണ്ട് അവസാനിക്കുന്ന ഈ ലോകത്തിലെ ചില നന്മകൾ പ്രാർത്ഥിച്ച് മേടിക്കുവാൻ വേണ്ടി മാത്രമല്ല ദൈവം എന്നെ വീണ്ടും ജനിപ്പിച്ചത്. അവിശ്വാസത്തിന്റെ അന്തമായ ആത്മരക്ഷ പ്രാപിപ്പാനാണ് എന്നെ വീണ്ടും ജനിപ്പിച്ചതെന്ന് പറയുവാൻ ധൈര്യമുള്ള ദൈവമക്കൾ അവിടെ ഇരുന്ന് ദൈവത്തെ സ്തുതിക്കേ. നിങ്ങൾ ദൈവത്തെ സ്തുതിക്കുമ്പോൾ നിന്റെ കൂട്ട് വിശ്വാസിയായ വ്യക്തിയാണെങ്കിൽ അവരുടെ മേൽ ദൈവശക്തി ആവരിക്കും. നിന്റെ ഭാര്യമേൽ ദൈവശക്തി ആവരിക്കട്ടെ, നിന്റെ ഭർത്താവിന്മേൽ ദൈവശക്തി ആവരിക്കട്ടെ. അഭിഷേകം എന്ന് പറഞ്ഞാൽ പകരപ്പെടുക എന്നുള്ളതാ. ഇന്ന് രാത്രി നീ ദൈവത്തെ സ്തുതിക്കുമ്പോൾ അവൻ അവിടെ നിങ്ങൾ നിൽക്കുന്ന റൂമിൽ ദൈവശക്തി ആവരിക്കട്ടെ. നിന്റെ മാതാപിതാക്കന്മാർക്ക് ദൈവ സൗഖ്യം കൊടുക്കട്ടെ. നിങ്ങളിലുള്ള അഭിഷേകം ഒന്ന് പകരപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ. പുഷ്ടി നിമിത്തം നുകമൊടിയുന്നൊരു അഭിഷേകം, യെശയ്യാ പ്രവചനം 10-27 പുഷ്ടി നിമിത്തം നുകമൊടിയുന്നൊരു അഭിഷേകം. എല്ലാ അന്യായ നുകങ്ങളും ഇന്ന് രാത്രി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ വിട്ടുപോകാൻ നിങ്ങളൊന്ന് കൽപ്പിക്കുക. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാട്ടെ. സ്തോത്രം, സ്തോത്രം. ദൈവശക്തി നിങ്ങളുടെ വിഷയമേ വ്യാപരിക്കട്ടെ. സ്തോത്രം, സ്തോത്രം. പ്രാർത്ഥനയിൽ പോരാടുന്ന ദൈവമക്കൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. കൊലോസ്യ ലേഖനം
പൗലോസ് അപ്പോസ്തലൻ സ്തോത്രം താൻ ലേഖനം എഴുതുമ്പോൾ സ്തോത്രം താൻ അവിടെ പറയുന്നുണ്ട് ഒരു വേദഭാഗമുണ്ട്. കൊലോസ്യ ലേഖനം 4-ാം അധ്യായത്തിന്റെ അതിന്റെ 12-ാമത് വേദഭാഗത്തിൽ സ്തോത്രം അവിടെ കാണുന്നു, നിങ്ങളിൽ ഒരുത്തനായ എപ്പഫ്രാസ് നിങ്ങളെല്ലാവരും വന്ദനം ചെയ്യുന്നു. നിങ്ങൾ തികഞ്ഞവരും ദൈവഹിതം സംബന്ധിച്ച് പൂർണ്ണ നിശ്ചയമുള്ളവരായി തീരേണ്ടതിന് അവൻ നിങ്ങളെ ഓർത്ത് പ്രാർത്ഥനയിൽ നിങ്ങൾക്ക് വേണ്ടി പോരാടുന്നു. പ്രൈസ് ദി ലോർഡ്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ആമേൻ. ദൈവമക്കളെ, ഈ ദിവസങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ 2 വർഷമായിട്ട് കേൾക്കുന്ന കാര്യം, ബദറെ ഞങ്ങളെ ഒത്ത് പ്രാർത്ഥിക്കണേ, പാസ്റ്ററെ ഈ ഒരു വിഷയം ഉണ്ടെന്ന് പ്രാർത്ഥിക്കണേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ഈ കർത്താവ് സ്തോത്രം കർത്താവ് ജീവിക്കുന്നുണ്ടെന്നുള്ളതൊന്ന് അറിയിക്കാൻ വേണ്ടി ചില ശോധനകൾ ദൈവം തരുന്ന ഇതുപോലുള്ള വിഷയങ്ങൾ. സ്തോത്രം. അല്ലെങ്കിൽ നമ്മളങ്ങ് പെട്ടെന്ന് ദൈവത്തെ അങ്ങ് മറന്നു കളയും. കർത്താവ് ഉണ്ടല്ലോ, എല്ലാം നമ്മുടെ ദൈവത്തിന് നിയന്ത്രണത്തിലാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കോവിഡ് വന്നാലും വന്നില്ലെങ്കിലും എല്ലാം അവന്റെ കൺട്രോളിലാ. അതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പ്രാർത്ഥിക്കുന്ന വ്യക്തി പോരാടുക കേട്ടോ. ഇന്ന് രാത്രിയിൽ പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. സ്തോത്രം. ഈ കുടുംബ പ്രാർത്ഥനയിലെ പ്രാർത്ഥനയല്ലേ കേട്ടോ, ഈ പേഴ്സണൽ ലൈഫിൽ പ്രാർത്ഥനയുടെ എത്ര ദൈവമക്കളുണ്ട്. സ്തോത്രം, സ്തോത്രം. പേഴ്സണൽ ലൈഫിൽ വചനധ്യാനമുള്ള പേഴ്സണൽ ലൈഫിൽ പ്രാർത്ഥനകൾ കണ്ടിട്ടുണ്ടോ? ഹസ്ബൻഡ് കയറി വരുമ്പോൾ ഭാര്യ വിളിച്ചിട്ട് കേൾക്കുന്നില്ല, റൂമിന്റെ അകത്തിരുന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ കണ്ടവരുണ്ടോ? തിരിച്ചായിക്കൊള്ളട്ടെ, ഭാര്യ ഡ്യൂട്ടി കഴിഞ്ഞ് വരും, അച്ഛനെ അതോ മൊബൈൽ കണ്ടിരിക്കുകയാണോ? സ്തോത്രം. എന്ത് ചെയ്യുക? അവിടുന്ന് പ്രാർത്ഥിക്കുക. ഇങ്ങനെ കണ്ടവരുണ്ടോ? ഇല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യണം. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യണം. സ്തോത്രം. കുടുംബജീവിതത്തിലെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമ്മുടെ പിള്ളേരെ കാണിക്കാനും അതൊരു ഫോർമലായിട്ട് നിൽക്കും. നമ്മളെല്ലാവരും എന്താണെന്നറിയാം, ഒരു ചിട്ട പോലെ. എന്നാൽ രഹസ്യ പ്രാർത്ഥന ഉള്ളവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. പ്രൈസ് ദി ലോർഡ്. രഹസ്യ പ്രാർത്ഥന ഉള്ളവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. പ്രൈസ് ദി ലോർഡ്. ഇന്ന് രാത്രി പ്രാർത്ഥിക്കുന്നവരെ ജയിക്കുവാൻ ആർക്കും കഴിയത്തില്ല. ഈ രക്ഷിക്കപ്പെട്ട ദൈവമക്കൾക്ക് സ്വർഗത്തിലെ തമ്പുരാൻ കൊടുത്ത ഒരു മൂർച്ചയുള്ള ആയുധമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. സ്തോത്രം. അമേരിക്കയും താലിബാനും ഒക്കെ വിച്ഛേദിക്കുന്ന ബോംബ് എല്ലാവർക്കും അറിയാം. എന്നാൽ നമ്മുടെ ദൈവം തന്നേക്കുന്ന ഈ പ്രാർത്ഥന എന്നുള്ള ഷാർപ്പായിട്ടുള്ള വെപ്പൺ ഉണ്ടല്ലോ, സ്തോത്രം, അത് ദൈവം തന്നത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം. ട്രെയിനിൽ പോകുമ്പോൾ പ്രാർത്ഥിക്കാം, കാർ ഓടിക്കുമ്പോൾ പ്രാർത്ഥിക്കാം, വീട്ടിലിരിക്കുമ്പോൾ പ്രാർത്ഥിക്കാം, ഇപ്പോഴും പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണേ കേട്ടോ. അവിടെ ഇരിക്കുമ്പോൾ എല്ലാം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണേ. പ്രാർത്ഥനയിൽ നമ്മൾ പോരാടുകയാണെങ്കിൽ സ്വർഗത്തിൽ ദൈവം നിശ്ചയമായും ചില വിഷയങ്ങൾക്ക് ദൈവം മറുപടി തരുന്ന ദൈവമാണ്. എത്ര ദൈവമക്കൾ വിശ്വസിക്കുന്നുണ്ട്? വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം. വിശ്വസിക്കുന്നവരുടെ മേലെ അത് വ്യാപരിക്കത്തുള്ളൂ. സ്തോത്രം. ആമേൻ. ഞാൻ എൻ്റെ സബ്ജക്റ്റിലേക്ക് വരുവാൻ തക്കവണ്ണം ഞാൻ താല്പര്യപ്പെടുന്നു. സ്തോത്രം. ശമൂവേലിന്റെ പുസ്തകത്തിൽ ഒരു വേദഭാഗം അതിനായിട്ട് ഓർപ്പിക്കാൻ താല്പര്യമുണ്ട്. ശമൂവേലിന്റെ പുസ്തകം അതിന്റെ 15-ാം അധ്യായം 31-ാമത് വേദഭാഗമാണ് ഇവിടെ കാണുന്നത്. സ്തോത്രം. അഹിതോഫേലിന്റെ ആലോചനയെ അബദ്ധമാക്കണമെന്ന് ഭക്തനായ ദാവീദ് പ്രാർത്ഥിച്ചു. അതിന്റെ 17-ാം അധ്യായത്തിന്റെ 14-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ കാണുന്നു, അബ്ശാലോമിന് അനർത്ഥം വരേണ്ടതിന് അഹിതോഫേലിന്റെ നല്ല ആലോചനയെ വ്യർത്ഥമാക്കുവാൻ യഹോവ നിശ്ചയിച്ചു. ഉത്തരം. പ്രൈസ് ദി ലോർഡ്. ഈ പ്രാർത്ഥന, ഈ ഉപവാസം, അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊന്നും ഈ പുതിയ നിയമ അപ്പോസ്തലന്മാർ വെച്ച വ്യവസ്ഥയോ രാഷ്ട്രീയ സാമൂഹിക മേഖലയിലുള്ളവർ പറഞ്ഞതോ ഈ പാസ്റ്റേഴ്സ് വെച്ച കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു തന്നെ വെച്ചതാണ് പ്രാർത്ഥിക്കണമെന്നുള്ളത്. ഈ ശിഷ്യന്മാർ ഒന്ന് പറഞ്ഞു, യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതിൽ എന്ത് ചെയ്യണം? ഞങ്ങളെ ഒന്ന് പഠിപ്പിക്കണം യോഹന്നാൻ. അത് കഴിഞ്ഞ് ഈ കർത്താവ് തന്നെ ഇവരോട് പറഞ്ഞു, എന്നറിയാം, ഈ നമ്മുടെ കർത്താവും ദൈവവുമായവന്റെ ഗിരിപ്രഭാഷണമുണ്ട്. ഈ ഗിരിപ്രഭാഷണത്തിലേക്ക് ചെല്ലുമ്പോൾ മാത്യു ചാപ്റ്റർ 6:2, 6:5, 6:16 ഒക്കെ വളരെ പ്രധാനമാണ്. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 2, 6:5, 6:16, 6:2 പറയുന്നു, നിങ്ങൾ ഭിക്ഷ കൊടുക്കുമ്പോൾ, എന്ന് വെച്ചാൽ കൊടുക്കണം എന്ന് അതിന്റെ അർത്ഥം. ഭിക്ഷ കൊടുക്കുമ്പോൾ അതിന്റെ അർത്ഥം കൊടുക്കണം. നിങ്ങൾ അടുത്ത ഭാഗം പറയുന്നു 6:5, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ, അതിന്റെ അർത്ഥം പ്രാർത്ഥിക്കണമെന്നാണ്. ശിഷ്യന്മാരോട് പറഞ്ഞ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ. സ്തോത്രം.
6:16 പറയുമ്പോൾ നിങ്ങൾ ഉപവസിക്കുമ്പോൾ ഉത്തരം. ആമേൻ. അതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? ഉപവസിക്കണമെന്നാ, അല്ലെ ഉപവസിക്കുക. അപ്പൊ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഉപവസിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ഗിരിപ്രഭാഷണത്തിൽ കർത്താവ് പഠിപ്പിക്കുക. അപ്പൊ ഓർപ്പിക്കട്ടെ, ഈ പ്രാർത്ഥനയുടെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത് നമ്മുടെ കർത്താവ്. ഉത്തരം. പാസ് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ പ്രാർത്ഥിക്കുന്നു, അല്ലെങ്കിൽ പേരൻസ് പറയുമ്പോൾ കുഞ്ഞുങ്ങൾ പ്രാർത്ഥിക്കുന്നു, അതൊക്കെ ശരിയാ. പക്ഷെ ഇത് വെച്ചത് ആരാന്നറിയാമോ? നമ്മുടെ ദൈവം വെച്ചതാ പ്രാർത്ഥിക്കണമെന്ന്, കേട്ടോ. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ഉത്തരം. ആമേൻ. പ്രാർത്ഥനയിൽ പോരാടുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ ഈ പ്രാർത്ഥിക്കുന്നവർക്ക് മാത്രമേ ആത്മീകമായി മുന്നേറുവാൻ പറ്റുള്ളൂ. ഉത്തരം. പ്രാർത്ഥനയിൽ പോരാടുക. നമ്മൾ ഈ പ്രാർത്ഥനയിൽ നമ്മുടെ അപേക്ഷ കൊടുക്കുകയല്ല, പ്രാർത്ഥനയിൽ എന്ത് ചെയ്യുക? നമ്മൾ പോരാടുക. ഉത്തരം. ആമേൻ. ദൈവവുമായി സംസാരിക്കാൻ യഹോവയായ നമ്മുടെ കർത്താവായ ദൈവം വെച്ച വ്യവസ്ഥയാണ് പ്രാർത്ഥന എന്നുള്ള മീഡിയ. സ്തോത്രം. പ്രാർത്ഥനയിൽ കൂടെ നമ്മുടെ ദൈവവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. സ്തോത്രം. കണക്റ്റിംഗ് വിത്ത് ഗാഡ്. ദൈവവുമായി കണക്ട് ചെയ്യുന്ന മീഡിയ ആണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. സ്തോത്രം. ആമേൻ. പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു വലിയ സീക്രട്ട് വെപ്പൺ ആണ്. സ്തോത്രം. കൊടുക്കണം. ഇവിടെ തന്നെ ഗിരിപ്രഭാഷണത്തിൽ പറയുന്നത്, നിങ്ങൾ ഭിക്ഷ കൊടുക്കുമ്പോൾ, ആമേൻ, ദാനം ചെയ്യുന്നവർക്കായി, ദശാംശം കൊടുക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. പ്രൈസ് ദി ലോർഡ്. ഈ ദിവസങ്ങളിലൊക്കെ അനേക പ്രിയപ്പെട്ട വിവിധ നിലകളിൽ സഹായിക്കാറുണ്ട്. അവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം. സ്തോത്രം. ഉപവസിക്കുമ്പോൾ ഉപവസിക്കണം. ഉപവസിക്കുന്നത് എന്തിനാ? ഫാസ്റ്റിംഗ് എന്ന് പറയും. ഞങ്ങൾ എപ്പോഴും പറയുന്ന ഡെഫിനിഷനാ. സ്തോത്രം. ഫാസ്റ്റിംഗ് എന്ന് വെച്ചാൽ ഫീസ്റ്റിംഗ് വിത്ത് ഗാഡ്. ദൈവത്തോടു കൂടെയുള്ള പന്തി ഭോജനത്തിന്റെ അനുഭവമാണ് ഉപവാസം എന്ന് പറയുന്നത്. ഫീസ്റ്റിംഗ് വിത്ത് ഗാഡ്. നോക്കണം. പ്രൈസ് ദി ലോർഡ്. ഭക്ഷണമൊന്നുമില്ല, പിന്നെന്തുവാ? വചനം ഭക്ഷിക്കുന്നത്. ഉത്തരം. അല്ലാതെ ഇറച്ചി മീനും മുട്ടയും മാറ്റി വെച്ചിട്ട് ഇരിക്കുന്ന പരിപാടിയല്ല. ഉത്തരം. പ്രൈസ് ദി ലോർഡ്. ഈ കഴിഞ്ഞ ഇത്രയും നാളായി ഞാൻ കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചു, ഈ 2 വർഷമായി കോവിഡ് വന്നല്ലോ എന്ന് പറയാം, ഇതുവരെ ഉപവസിച്ചിട്ടില്ലെന്ന് ഒരു നേരം പോലും. ഞാൻ ചോദിച്ചു, ഈ മഹാമാരി കെടുതി വന്ന് ആയിരങ്ങളും ലക്ഷങ്ങളും മരിച്ചിട്ട് ഉപവസിച്ചില്ല എങ്കിൽ ഇനി ഉപവസിക്കും തോന്നില്ല. ഉത്തരം. നിങ്ങൾ അങ്ങനെ അല്ല എന്നാ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിലുള്ളവർക്ക് അറിയാം നിങ്ങളൊക്കെ ഉപവസിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഭർത്താവിനറിയാം, ഭാര്യയ്ക്കറിയാം, മക്കൾക്കറിയാം, സഭാവിശ്വാസികൾക്ക് അറിയാം, എല്ലാവർക്കും അറിയാം തമ്മിൽ ഉപവാസം ഉണ്ടോ എന്നുള്ളത്. ഉപവാസം ഉള്ളവർക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവമക്കളെ, നമ്മുടെ ആത്മീക നിലവാരത്തിന്റെ ഗ്രേഡ് ഉയരണമെങ്കിലുണ്ടല്ലോ ഉപവാസവും പ്രാർത്ഥനയും അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ കർത്താവിന് ഉപവസിക്കാറുന്നല്ലോ. ഉത്തരം. ഉപവസിച്ചില്ലേ? കർത്താവ് ഉപവസിച്ചു. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ റോൾ മോഡലാ കർത്താവ്. ഉത്തരം. പ്രൈസ് ദി ലോർഡ്. ഉപവസിച്ചങ്ങോട്ട് കഴിയുമ്പോണ്ടല്ലോ ദൈവമക്കളെ, ഉപവാസവും പ്രാർത്ഥനയും കഴിയുമ്പോണ്ടല്ലോ, ആ മോശ, പഴയ നിയമ മധ്യസ്ഥനായ മോശ 40 ദിവസം സീനായുടെ മുകളിൽ ഇരുന്നിട്ട് ഇറങ്ങി വന്നപ്പോൾ അവന്റെ തോക്ക് പ്രകാശിച്ചു. അവന് ആൾ മാറിയതുപോലെയായി. ഉത്തരം. മറുരൂപമറിയിൽ നമ്മുടെ ശിഷ്യന്മാർ കർത്താവുമായി ചിരുന്നപ്പോൾ, അവര് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ, കർത്താവ് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എന്തെന്നറിയാമോ? മുഖത്തിന്റെ ഭാവം മാറി. ഉത്തരം. ഇന്ന് രാത്രി ഈ പ്രാർത്ഥനയെ സംബന്ധിച്ച് അമ്മ അനുഗ്രഹം പ്രാപിച്ച് എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ മുഖത്തിന്റെ ഭാവം ഒന്ന് മാറണം. ഉത്തരം. പ്രാർത്ഥിച്ച് എഴുന്നേൽക്കുമ്പോൾ മുഖത്തിന്റെ ഭാവം മാറണം. നമ്മുടെ ഭാവം ഒന്നുകൂടെ പറഞ്ഞാൽ, നമ്മുടെ ഭാവം ഒന്ന് മാറിയിട്ട് ആരുടെ ഭാവം വരണം? പൗലോസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ക്രിസ്തുവിന്റെ ഭാവം വരണം. സ്തോത്രം. ഈ പ്രാർത്ഥിച്ചൊക്കെ കഴിയുമുണ്ടല്ലോ നമുക്ക് വലിയൊരു ആത്മബലമാണ്. സ്തോത്രം. സമയം എന്റെ മുമ്പിൽ ഇല്ലല്ലോ, വളരെ കടന്നു പോകുന്നല്ലോ. ഇവിടെ ഓർപ്പിക്കുന്ന ഒരു വേദഭാഗം. സ്തോത്രം. സ്തോത്രം. യഹോവയായ ദൈവമേ, അഹിതോഫെലിന്റെ ആലോചനയെ വ്യർത്ഥമാക്കണമെന്ന് പ്രാർത്ഥിച്ചു. സ്തോത്രം. സ്തോത്രം. നമുക്കറിയാം ദാവീദ് വളരെ അനുഗ്രഹിക്കപ്പെട്ടതായ, ദൈവത്തിന് ഹൃദയപ്രകാരമുള്ളതായ ഒരു പുരുഷനാണ്. സ്തോത്രം. ആമേൻ. ദൈവത്താൽ ആക്കപ്പെട്ട സ്തോത്രം വ്യക്തിയാണ്. എന്താ ശൗൽ അങ്ങനെ ആയിരുന്നില്ല. ശൗലിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ശമൂവേലിന്റെ പുസ്തകത്തിൽ തന്നെ ഉണ്ട്. 8-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമുക്ക് അവിടെ കാണുവാൻ കഴിയും. ശമൂവേല് വന്ന് യഹോവയോട് പറയുന്ന ഒരു ഭാഗമുണ്ട്. സ്തോത്രം. ജനം പറഞ്ഞു, ഞങ്ങൾക്ക് ജാതികൾക്കുള്ളതുപോലെ എന്ത് വേണം? ഒരു രാജാവിനെ വേണം. പ്രൈസ് ദി ലോർഡ്. അപ്പം ഈ വാക്ക് കേട്ടപ്പോൾ ശമൂവേൽ എന്ന് ഹൃദയത്തിൽ ഭാരം വന്നു. രാജാവോ? ദൈവം അവർക്ക് രാജാവായിട്ടുള്ളപ്പോൾ ഇപ്പൊ അവർക്ക് എന്ത് വേണം? ജാതികൾക്കുള്ളതുപോലെ വേണം. സ്തോത്രം. അപ്പം യഹോവയായ ദൈവത്തിന്റെ അടുത്ത് സ്തോത്രം ശമൂവേൽ ചെന്ന് പറഞ്ഞപ്പോൾ യഹോവയായ ദൈവം പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഓർഡിനേഷൻ കൊടുത്തേക്കാൻ പറഞ്ഞു. സ്തോത്രം. പ്രൈസ് ദി ലോർഡ്. ജനത്തിന്റെ ഇച്ഛ എന്ത് ചെയ്താ അറിയാമോ? കേക്കട്ടെ എന്ന് പറഞ്ഞു. സ്തോത്രം. ആമേൻ. സ്തോത്രം. അതിന്
ഈ ദൈവഹിത പ്രകാരം അല്ലാതെ ചെയ്തതിന്റെ കോൺസിക്വൻസസ് ആണ് അവർ അനുഭവിച്ചത് തന്നെ. സ്തോത്രം. അതിനുശേഷം സ്തോത്രം, യഹോവയായ ദൈവം ദാവീദിനെ തിരഞ്ഞെടുത്തു. സ്തോത്രം. ദാവീദ് യഹോവ ഭക്തനായ ഒരു മനുഷ്യനാണ്. സ്തോത്രം. ദാവീദിന്റെ ചില പ്രാർത്ഥനകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? സ്തോത്രം. 13-ാം സങ്കീർത്തനത്തിലൊക്കെ ദാവീദ് ഹൃദയം പൊട്ടി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. സ്തോത്രം. ദാവീദ് പ്രാർത്ഥിക്കുന്നറിയോ? ശത്രു അവൻ എന്നെ തോൽപ്പിച്ച് കളഞ്ഞുവെന്ന് അവൻ പറയരുത്. എന്ന് വെച്ചാൽ പിശാച് എന്നെ തോൽപ്പിച്ച് കളഞ്ഞു എന്ന് പറയരുത് കർത്താവേ എന്ന് ഹൃദയം പൊട്ടിക്കരയുന്ന ഒരു ദാവീദ്. സ്തോത്രം. നമ്മൾ പറയാറുണ്ടോ? നമ്മളും പ്രാർത്ഥിക്കണം, ദൈവമേ പിശാച് എന്റെ ആത്മീക ജീവിത യാത്രയിൽ, കുടുംബ ജീവിതത്തിൽ, എന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എന്നെ തോൽപ്പിച്ച് കളഞ്ഞുവെന്ന് അവൻ അവകാശവാദം ഉന്നയിക്കുവാൻ ഇടയാകരുത്. സ്വോത്രം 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 സ്വോത്രം. ആമേ. സ്വോത്രം. പ്രാർത്ഥിക്കണം കേട്ടോ, എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം. പിശാചിന് പിടികൊടുക്കരുത്. നമ്മൾ പിശാചിന് പിടികൊടുക്കരുത്. ദൈവത്തിന് കീഴടങ്ങുവീൻ, എന്നാൽ പിശാച് നമ്മളെ വിട്ട് ഓടിപ്പോവും. നമ്മൾ പിശാച് വിട്ട് ഓടിപ്പോവും എന്ന് മാത്രമേ പറയാറുള്ളൂ. എന്നാൽ അതിന് മുമ്പ് ഒരു വാക്യമുണ്ട്, ദൈവത്തിന് കീഴടങ്ങണം. കീഴടങ്ങുന്നത് ആർക്കാണോ അവനായിരിക്കും നമ്മുടെ മേൽ കർത്തൃത്വം നടത്തുന്നത്. അവൻ ലോകത്തിന്റെ ഒരു മോഹവും ഒരു ചതിയും ഒരു അവകാശവാദവും നമ്മുടെ മേൽ ഇല്ലെങ്കിൽ പിശാചിന് നമ്മുടെ മേൽ അധികാരമില്ല. പ്രൈസ് ദി ലോർഡ്. സ്തോത്രം സ്തോത്രം. പ്രൈസ് ദി ലോർഡ്. ഈ ദാവീദ് ഈ 39-ാം സങ്കീർത്തനത്തിലേക്ക് വരുമ്പോൾ ഒരു പ്രാർത്ഥന ഉണ്ടെന്നറിയാം. യഹോവേ എന്റെ അവസാനത്തെയും ഞാൻ എത്ര ക്ഷണികനെന്നും എന്റെ ആയുസ് എത്ര ലഘുവാണെന്നും നീ എന്നെ ഒന്ന് അറിയിക്കണമേ. എന്തൊരു പ്രാർത്ഥനയാണ്. സ്തോത്രം. പിന്നെ ഈ 51-ാം സങ്കീർത്തനത്തിലേക്കൊക്കെ വരുമ്പോൾ ബർശേബയുടെ വീട്ടിൽ പോയി വിസിറ്റ് ചെയ്ത് വന്ന് ശുഭ്രവസ്ത്രധാരിയായിട്ടൊക്കെ രാജകൊട്ടാരത്തിൽ ഇരിക്കുമ്പോൾ നാദാൻ തന്ന് ദൂത് പറയുമ്പോൾ ആ സങ്കീർത്തനമൊക്കെ വായിക്കുമ്പോൾ തന്നെ തകർന്നുള്ളൊരു പ്രാർത്ഥനയാണ്. ദൈവമേ ഞാൻ നിർമ്മലനാകേണ്ടതിന് ഈ സോപ്പ് കൊണ്ട് എന്നെ എന്ത് ചെയ്യണം? പ്രൈസ് ദി ലോർഡ്. ഞാൻ ഹിമത്തേക്കാൾ വെളുക്കണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥനയൊക്കെ നോക്കി, ഹിമത്തേക്കാൾ. സ്തോത്രം. ദൂത് പറഞ്ഞപ്പോൾ ആ മനുഷ്യൻ ഞാനാണെന്ന് പറഞ്ഞ ഒരു മനുഷ്യനാണ്. അതാണ് ദൈവത്തിന്റെ ഹൃദയപ്രകാരം. ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിലുണ്ട്. സ്തോത്രം. ദൈവത്തിന്റെ ഹൃദയപ്രകാരമുള്ള. നമ്മളാണെങ്കിലോ പിന്നെ എന്നെ അങ്ങനെ അപമാനിക്കാമോ, അങ്ങനെ ചോദിക്കാമോ, അങ്ങനെ പൊതുവിൽ അങ്ങനെ പറയുന്നത് ശരിയാണോ? പണ്ടങ്ങനെയൊന്നും ഒന്നുമല്ല. പണ്ട് ഞങ്ങളൊക്കെ വിശ്വാസത്തിൽ ഒരു 10-40 വർഷം മുമ്പൊക്കെ വരുന്ന സന്ദർഭത്തിലെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്, ഈ സഭയിൽ ഇപ്പൊ ദൈവാസന്മാരൊക്കെ ആലോചന പറയുന്നത് കേട്ടിട്ടുണ്ട്. സ്തോത്രം. അവിടെ ഇരിക്കുന്ന അച്ചാനില്ലേ, ഇന്ന് വീട്ടിൽ അലോഹ്യം ബ്ലൂ ഷർട്ട് ഇട്ട ബ്ലൂ ഷർട്ട് അവിടെ അതിന്റെ പുറകിൽ ഇങ്ങനെയൊക്കെ പറയുന്നത്. അല്ലെ അവിടെ ഇരിക്കുന്ന അമ്മാമ്മ പുള്ളിയുള്ള സാരി ഇട്ട് ഇങ്ങനെയൊക്കെ പറയും. ഒരു പ്രശ്നം വന്നില്ല. ഈ പൗലോസ് പറയുന്നത് പരസ്യ ശാസന ഗുണം ചെയ്യുന്ന. പിന്നെ അടുത്ത ആൾക്കാർക്ക് എന്തെങ്കിലും ഇതുപോലുള്ള വീക്ക്നെസ് ഉണ്ടെങ്കിൽ മര്യാദയ്ക്ക് വരും. സ്തോത്രം. പ്രൈസ് ദി ലോർഡ്. ഇന്ന് അങ്ങനെയുള്ള പ്രവാചകന്മാരും ഇല്ല, വന്നാലോട്ട് നമ്മൾ അടുപ്പിക്കത്തില്ല. സ്തോത്രം. അതുകൊണ്ട് എന്നറിയാമോ, നമ്മളെല്ലാം ഒരു പരുവത്തിൽ അങ്ങ് പൊക്കോണ്ടിരിക്കുക. നിങ്ങളല്ല, ഞാൻ മറ്റുള്ളവരെ കുറിച്ചാണ് പറഞ്ഞത്. സ്തോത്രം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വല്ലപ്പോഴും ബഹറിലൊക്കെ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സ്തോത്രം. ആമേൻ. സ്തോത്രം. ദൈവത്തിന്റെ കൃപയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. സ്തോത്രം. എന്നാൽ ഓർപ്പിക്കട്ടെ, ദാവീദ് അധികാരത്തിന്റെ ഉച്ചസ്ഥാനിലിരിക്കുന്ന വ്യക്തിയാ. പക്ഷേ തനിക്കൊരിക്കലും ഈ രാജകൊട്ടാരത്തിൽ ഇരുന്ന് സമാധാനത്തോടെ ഭരിക്കുവാൻ കഴിയുന്നില്ല. ഇപ്പൊ ദാവീദ് എവിടെന്നറിയാമോ? പൂഴി വാരി തലയിലിട്ടുകൊണ്ട് കെദ്രോൻ തോട് കടന്ന്, സ്തോത്രം, ആമേൻ, സ്തോത്രം, ഒലിവ് മലയുടെ കയറ്റവും കയറി താൻ യാത്ര ചെയ്യുകയാണ്. താൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. സ്തോത്രം. ആമേൻ. ദാവീദിനെ കുറിച്ച് അവിടെ കാണുവാൻ തക്കോണം കഴിയും. സ്തോത്രം. ആ ഭാഗത്തിൽ വരുമ്പോൾ കഴിയും. സ്തോത്രം. ശിമയി തന്നെ ശപിക്കുന്നതായിട്ട് കാണുവാൻ കഴിയും. നീചാ നീചാ എന്ന് വിളിച്ചുകൊണ്ട് ശപിക്കുന്നതായിട്ട് കാണുവാൻ കഴിയും. കല്ലുപറുക്കി ദാവീദിനെ എറിയുന്നു. സ്തോത്രം. ആമേൻ. സ്തോത്രം. കെദ്രോത്തോടെ കടന്നു പോകുന്നു. സ്തോത്രം. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു വാർത്ത കേട്ടത്. തന്റെ മന്ത്രിസഭയിൽ വിശ്വസ്തനായി ആലോചന പറഞ്ഞാൽ അത് അതുപോലെ അച്ചട്ടായി ഫലിക്കും. അവിടെ എഴുതിയേക്കാണ്, ആ കാലത്ത് അഹിതോഫേലിന്റെ ആലോചന യഹോവയുടെ ആലോചന പോലെ തന്നെ ആയിരുന്നു. സ്തോത്രം. എന്നാൽ ഓർപ്പിക്കട്ടെ, ദാവീദിന്റെ സ്വന്തം മകനായ അബ്ശാലോം ദാവീദിനെതിരെ തിരിഞ്ഞു. സ്തോത്രം. ഹെബ്രോനിൽ അവൻ, സ്തോത്രം, ആൾക്കാരെ വിളിച്ചുകൂട്ടി സ്വയം രാജാവായി പ്രഖ്യാപിക്കുന്നതായ ഒരു സാഹചര്യം നിങ്ങൾക്കറിയാം. അവിടെ കാണിച്ച ചില മണ്ടത്തരങ്ങളുണ്ട്. 15-ാം അധ്യായത്തിലൊക്കെ നമ്മൾ വായിക്കുമ്പോൾ നമുക്കറിയാം, അബ്ശാലോമേ ഈ രാജാവാകാൻ വേണ്ടി ചെയ്തൊരു പരിപാടിയുണ്ട്. 15-1
സ്തോത്രം. രാജാവാകാൻ ഒരു രഥത്തെയും കുതിരകളെയും മുമ്പിൽ ഓടാൻ എന്തിനാ അകമ്പടിയെ നായകരെ എന്ത് ചെയ്യാൻ സമ്പാദിച്ചു. സ്തോത്രം. എഴുന്നേൽക്കുക രാജാവാകാൻ. ഈ പഴയ നിയമ കാലഘട്ടത്തിൽ രാജാവാകാൻ ഇതല്ല വേണ്ടത്. രാജാവാകാൻ വേണ്ടത് തൈലക്കൊമ്പുകളുടെ അഭിഷേകം കേട്ടോ. സ്തോത്രം. ദൈവമക്കളെ, ശുശ്രൂഷയെ മുമ്പോട്ട് പോകാൻ നമുക്ക് വേണ്ട ഏറ്റവും പ്രധാന കാര്യം ദൈവത്തിനുള്ള അഭിഷേകം നമുക്കുണ്ടായിരിക്കണം. സ്തോത്രം. ആൾബലമോ പണമോ സൗന്ദര്യമോ സ്തോത്രം സംഘടനാ ബലവുമല്ല ശുശ്രൂഷയ്ക്ക് വേണ്ട പ്രധാന ഘടകം. ആമേൻ. അബ്ശാലോം തെറ്റിദ്ധരിച്ചു പോയി. അപ്പന്റെ രാജധാനിയും കുതിരയും കണ്ടപ്പോൾ അവൻ വിചാരിച്ചു കുതിരയും രാജധാനിയും അകമ്പടി സേവിക്കുന്നവരും എനിക്കുണ്ടെങ്കിൽ അടുത്ത രാജാവാകാം എന്നുള്ളത് അബ്ശാലോം തെറ്റിദ്ധരിച്ചു പോയി. പ്രൈസ് ദി ലോർഡ്. ദാവീദിന്റെ പ്രാർത്ഥനയും ദാവീദിന്റെ കണ്ണുനീരും ദാവീദിന്റെ മേലുള്ള അഭിഷേകവും അവന് കാണുവാൻ കഴിഞ്ഞില്ല. സ്തോത്രം. അവൻ എന്ത് ചെയ്തു? ആൾക്കാരെ സംഘടിപ്പിച്ചു. രണ്ടാമത് അവൻ ചെയ്തത്, താഴോട്ട് വായിക്കുമ്പോൾ അറിയാം, പുള്ളി രാവിലെ എഴുന്നേൽക്കും. സ്തോത്രം. ഒരിക്കൽ പോലും രാവിലെ എഴുന്നേൽക്കാതെ പ്രാർത്ഥിക്കാത്തൊരു വ്യക്തിയാണ്. ഇപ്പൊ രാവിലെ എഴുന്നേൽക്കുക. എന്തിനാണെന്നറിയാമോ? പുള്ളി പടിവാതിക്കൽ ഇരുന്നിട്ട് പറയും, ആരെങ്കിലും കാര്യം ക്രമീകരണത്തിന് വരികയാണെങ്കിൽ അവര് പറയും, അപ്പനല്ല ഇപ്പൊ കാര്യം ചെയ്തത്, ഇപ്പൊ ഞാനാണ് ഈ കാര്യമെല്ലാം എന്ത് ചെയ്യുന്നറിയാമോ ചെയ്യുന്നത്. സ്തോത്രം. പണ്ട് ആശീർവാദം പറയുന്നതിന് മുമ്പ് ചർച്ച ചെയ്ത് പോകുന്ന വ്യക്തിയാ. ഇപ്പൊ ആശീർവാദം പറഞ്ഞാലും പോകത്തില്ല, എല്ലാരെയും പിടിച്ച് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കും. എന്നാ സ്നേഹം എന്നറിയോ? സ്തോത്രം. ആമേൻ. പണ്ട് നമ്മൾ ചിന്തിക്കുക, ആൾക്കാരൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ നീ കർത്താവ് വന്നതാണോ, ഇനി ഇവര് കാണുന്നില്ലല്ലോ. സ്തോത്രം. അബ്ശാലോം മന്ദിരെന്നറിയാമോ? അവൻ ഇരിക്കുന്നവെന്നറിയാമോ? അവൻ ആരെ കണ്ടാലും ഇപ്പൊ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കും. സ്തോത്രം. ഈ ഹസ്താക്ഷേപം കൊടുത്ത് ഹഗ് ചെയ്യുന്നതിന് അതിന്റെ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ രാജീവ് ഗാന്ധി ലോകസഭയിൽ അങ്ങനെ ചെയ്ത മോഡിക്കെതിരെ കുറച്ചു നേരം മോഡി സപ്തനായി പോയി എന്നുള്ള കേട്ടത്, പ്രതിവാദം പറയാതെ. ഈ ചൂടായി വരുന്നവരൊക്കെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഒന്ന് ആലിംഗനൊക്കെ ചെയ്ത് കഴിയുമ്പോൾ കുറച്ചു നേരം നിൽക്കും. ഇത് നമ്മൾ വീട്ടിലൊക്കെ ഒന്ന് പയറ്റുന്നത് നല്ല കാര്യമാണ്. സ്തോത്രം. കലിതുള്ളിയൊക്കെ നിൽക്കുമ്പോൾ, ചൂടായി നിൽക്കുമ്പോൾ സാര ബദൽ തോളത്തൊക്കെ തൊടി മണി ആ പുള്ളിയൊക്കെ അറിയുകയും ചെയ്യും. സ്തോത്രം. ഈ പുള്ളി അബ്ശാലോം ഈ ട്രിക്കൊക്കെ അറിയാം. അബ്ശാലോം എന്നറിയാമോ? വശീകരിക്കാൻ ചെയ്ത പണിയാ. വശീകരിക്കാൻ എന്തെന്നറിയാമോ? ഇനി അപ്പനല്ല, ഞാനാണ് കാര്യം, എല്ലാരും കെട്ടിപ്പിടിക്കും, ഞാനാണ് കാര്യം തീർക്കുന്നത്. സ്തോത്രം. പിന്നെന്നറിയാമോ? 100 കണക്കിന് ആൾക്കാരെ എന്തെന്നെ കൂട്ടി ഹെബ്രോനിൽ വിളിച്ചു, ചീട്ടിറക്കി, എല്ലാവർക്കും കാർഡ് കൊടുത്തു, ഇൻവിറ്റേഷൻ കാർഡ് കൊടുത്തിട്ട് പറഞ്ഞു, അവിടെ വലിയ സൽക്കാരങ്ങളൊക്കെ നടത്തിയിട്ട് പറഞ്ഞു, ഇനിയും തൊട്ട് ഞാനാണ് രാജാവ്. പ്രൈസ് ദി ലോർഡ്. എന്നാൽ ദാവീദ് ഇത് കേട്ടപ്പോൾ ഹൃദയം തകർന്നവനായി. ദാവീദ് ദൈവസന്നിധിയിൽ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. ഇതിന്റെ പിന്നിലെ കരമെന്ന് പറയുന്നത് എന്നോടൊപ്പം കഴിഞ്ഞ നാളുകളിൽ നിന്നതായ അഹിതോഫേലാണ്. സ്തോത്രം. അഹിതോഫേൽ ദാവീദിനെതിരായി പ്രവർത്തിച്ച് തന്റെ സ്വന്തം മകനായ അബ്ശാലോമിനോടൊപ്പം നിന്നു. ദൈവമക്കളെ, ബൈബിളിന്റെ ചരിത്രത്തിൽ ഒരു മകനെ ഇത്രമാത്രം സ്നേഹിക്കുന്ന ഒരു പിതാവുണ്ടെങ്കിൽ ദാവീദ് മാത്രമേ ഉള്ളൂ. സ്തോത്രം. പ്രൈസ് ദി ലോർഡ്. അത്രമാത്രം സ്വന്തം മകനെ സ്നേഹിച്ച ഒരു വ്യക്തിയാണ് ദാവീദ്. എന്നാൽ അബ്ശാലോം തനിക്കെതിരെ തിരിഞ്ഞപ്പോൾ തന്റെ ഹൃദയം പൊട്ടിപ്പോയി. തന്റെ വിശ്വസ്തനായ മന്ത്രിയായിരുന്നതായ, സ്തോത്രം, പ്രഥമ സ്ഥാനമുള്ളതായ അബ്ശാലോം അഹിതോഫേൽ തനിക്കെതിരായി. ദാവീദ് ഭാരപ്പെട്ടു. തന്റെ മുമ്പിൽ ആരും ഇല്ലാത്തൊരവസ്ഥ. ശിവയിൽ ശപിക്കുന്നു, കല്ലുവാരി എറിയുന്നു, നീജാ നീജാ എന്ന് പറഞ്ഞ് ആമേൻ സ്തോത്രം കളിയാക്കുന്നു. അതിന് നടുവിൽ ദാവീദ് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയായി, യഹോവേ അഹിതോഫേലിന്റെ ആലോചനയെ വ്യർത്ഥമാക്കണമേ. പ്രൈസ് ദി ലോർഡ്. 17-ാം വാക്യത്തിൽ എഴുതിയേക്കുക, യഹോവയായ ദൈവം അഹിതോഫേലിന്റെ ആലോചനയെ വ്യർത്ഥമാക്കാൻ നിശ്ചയിച്ചു. ഇന്ന് രാത്രിയിൽ ഹൃദയഭാരത്തോടെ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് മേൽ ദൈവം നിശ്ചയമായി മറുപടി തരും. വിശ്വസിക്കുന്നവർക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. നമ്മുടെ പോരിന്റെ ആയുധങ്ങൾ ജഡികങ്ങളല്ല, കോട്ടകളിടിപ്പാൻ ശക്തിയുള്ളവരാ. ഇന്ന് രാത്രിയിൽ ഞാൻ ഓർപ്പിക്കട്ടെ, നിന്റെ മേൽ തന്ന ഒരു അഭിഷേകമില്ലേ? നിനക്ക് പ്രാർത്ഥിക്കാൻ ഒരു കൃപ ദൈവം തന്നിട്ടില്ലേ? ഇന്ന് രാത്രി ഒന്ന് പ്രാർത്ഥിക്കേ.
പ്രസംഗിക്കാൻ കഴിവില്ലെങ്കിലും, പാടാൻ കഴിയില്ലെങ്കിലും, മറ്റ് യാതൊരു കഴിവുമില്ലെങ്കിലും ഇന്ന് രാത്രി ഒന്ന് പ്രാർത്ഥിക്കേ. അപ്പോസ്തലന്മാർ കാരാഗൃഹത്തിൽ കിടന്നു, കൈയും കാലും ഒക്കെ ആമത്തിലിട്ടുവെങ്കിലും അവർ ആദരത്തെ ബന്ധിപ്പാൻ കഴിഞ്ഞില്ല. അവർ പ്രാർത്ഥിച്ചു പാടി ദൈവത്തെ സ്തുതിച്ചു. ഇന്ന് രാത്രി കാരാഗൃഹത്തെ ഇളക്കിയ ദൈവം ഇന്നും ജീവിക്കുന്നുണ്ട്. ആമേൻ. ദാവീദിന് വേണ്ടി പ്രവർത്തിച്ച ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. പ്രൈസ് ദി ലോർഡ്. ദൈവമക്കളെ, സംഭവിച്ചതിനെന്നറിയാമോ? അബ്ശാലോമിനെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, ഇസ്രായേലിൽ ഇതുപോലെ സൗന്ദര്യമുള്ളതായ, ഒത്ത രൂപഗുണമുള്ളതായ ഒരു വ്യക്തിയില്ല ദാവീദിന്റെ മകനെ പോലെ, അബ്ശാലോമിനെ പോലെ. സ്തോത്രം. അത് മാത്രമല്ല, തലമുടി ഭാരമാകാതിരിക്കാൻ വേണ്ടി വർഷത്തിൽ ഒരിക്കലേ വെട്ടിക്കത്തുള്ളൂ. അത് മാത്രമേ രാജാക്കന്മാരുടെ രാജകൊട്ടാരത്തിന്റെ രീതി അനുസരിച്ച് അത് അവരങ്ങനെയാണ് ചെയ്തു വന്നിരുന്നത്. എന്നാൽ അടുത്തതിനെന്നറിയാം വായിക്കുന്നത്, വെട്ടിച്ചാലോ അതിന്റെ വില എത്ര എന്നറിയാമോ? ഷേക്കൽ 200 ഷേക്കൽ വെള്ളി വില. സ്തോത്രം. അത് മാത്രമല്ല, സ്തോത്രം, മുടി തൊട്ട് അടിവരെ ഒന്ന് നോക്കിയാൽ ഒരു ഊനവുമില്ല. അത്രയൊരു വ്യക്തിയാ. ഞാൻ ഓർപ്പിക്കട്ടെ, എത്ര വലിയ ലോകത്തിലെ എടുത്തു പറയത്തക്ക ഗുണമുള്ള വ്യക്തിയാണെങ്കിലും ദൈവഹിതമല്ലാത്ത രീതിയിൽ അവൻ ചലിച്ചാൽ, ഒന്നുകൂടെ പറയാം, സ്വന്തം കടിപ്രദേശത്ത് നിന്ന് തന്നെ ഒരു ഭക്തന്റെ നേരെ കരമുയർത്തിയാൽ, ശബ്ദിച്ചാൽ, കൂട്ടുകെട്ടുണ്ടാക്കിയാൽ യഹോവയുടെ കരം അവന് പ്രതികൂലമായി ചലിക്കും. അവിടെ അപ്പൻ രാജാവാണെന്നോ മകൻ രാജാവിന്റെ മകനാണെന്നോ തമ്മിൽ ദൈവത്തിന് ബന്ധമില്ല. ഭൂമിയിലാണ് അപ്പനും മക്കളും, ചേട്ടനും അനിയനും, ഭാര്യയും ഭർത്താവും മക്കളും എന്നുള്ള ബന്ധങ്ങൾ ഇവിടെ മാത്രമേ ഉള്ളൂ. ദൈവത്തിന്റെ മുമ്പിൽ ദൈവത്തിന് ആരോടും ഒരു ദാക്ഷിണ്യം കാണിക്കുന്ന ദൈവമല്ല. പ്രൈസ് ദി ലോർഡ്. ഒന്നുകൂടെ പറയാം, സ്വന്തം കടിപ്രദേശത്ത് നിന്നാലും യഹോവയായ ദൈവം വെട്ടും. ആമേൻ. സ്തോത്രം. കുതിരപ്പുറത്ത് യാത്ര ചെയ്തു വരുന്ന, ശീക്കരം പാഞ്ഞു വരുന്നതായ അബ്ശാലോം. ദൈവമക്കളെ, അറിയണോ സംഭവിച്ചത്? ആകാശത്തിനും ഭൂമിക്കും മീതെ കരുവേലകത്തിന്മേൽ തന്റെ അഭിമാനമായിരുന്നതായ ആ മുടി കുരുങ്ങി ആകാശത്തിനും ഭൂമിക്കും മീതെ പരസ്യകോലമായി തീർന്നു. ഊശായി ഉൾപ്പെടെ ഇഥായി ഉൾപ്പെടെ വന്ന് വട്ടം കൂടി നിന്ന് അടിച്ച് അവനെ വെട്ടി താഴെയിട്ടു. ഇന്ന് രാത്രി ഓർപ്പിക്കട്ടെ, ഒറ്റ പ്രാർത്ഥന മതി കേട്ടോ. മിണ്ടാൻ പോകണ്ട, കരുക്കൾ നീക്കാൻ പോകണ്ട. ആമേൻ. നിനക്കെതിരെ പ്രവർത്തിക്കുന്ന, നമുക്കെതിരെ പ്രവർത്തിക്കുന്ന വ്യക്തി, അവൻ എത്ര ആലോചനക്കാരനായി. ഒരു കാലത്ത് അവന്റെ ആലോചന യഹോവയുടെ ആലോചന പ്രകാരമായിരുന്നു സത്യം. എന്നാൽ ഇന്ന് രാത്രി ഓർപ്പിക്കട്ടെ, നീ ദൈവത്തിനും ദൈവവചനത്തിനെതിരായും യഹോവയുടെ അഭിഷക്തനും എതിരായി തിരിയുമ്പോൾ ദൈവം നിന്നെ തള്ളുമെന്നുള്ള കാര്യം മറന്നു പോകരുതേ. സ്തോത്രം. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. നമ്മുടെ ദൈവം ആരാന്നറിയാമോ? അഹിതോഫേൽ മാറിയാൽ ബുദ്ധിയുള്ളവരും പഠിപ്പുള്ളവരും കൂടെ ഇല്ലെന്ന് വെച്ചാൽ ഭാരപ്പെടേണ്ട ആവശ്യമില്ല. ഇന്ന് രാത്രി ഞാൻ നിങ്ങളോട് പറയാം, നമ്മുടെ ദൈവം വചനം പറയുന്നു, അവൻ ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനുമായ ദൈവമാണ്. സ്തോത്രം. ഇന്ന് രാത്രി ആലോചനയിൽ ലോകത്തിലെ ആലോചനക്കാർ മാറിപ്പോകട്ടെ. എന്റെ ദൈവം ആരാന്നറിയാമോ? ആലോചനയിൽ വലിയവൻ, അവൻ പ്രവൃത്തിയിൽ ശക്തിമാൻ. സ്തോത്രം. ഞാൻ പ്രവർത്തിക്കും, ആര് തടുക്കും? ഇന്ന് രാത്രി തടുക്കുവാൻ ആർക്കെങ്കിലും കഴിയുമോ? ഇന്ന് രാത്രി ദൈവത്തിന്റെ കരം നമുക്ക് അനുകൂലമായി ചലിച്ചാൽ അതിന്റെ മുമ്പിൽ നിൽക്കുവാൻ ആർക്കും കഴിയത്തില്ല. സ്തോത്രം. എന്റെ സമയം മുമ്പോട്ട് പോകുന്നത് കൊണ്ട് ഞാൻ സ്തോത്രം ഓടിപ്പോകുവാൻ തക്കണം താല്പര്യപ്പെടുന്നു. സ്തോത്രം. ദൈവമക്കളെ, ദാവീദിന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ഓ, പ്രൈസ് ദി ലോർഡ്. നിശ്ചയമായും അനർത്ഥം വരുവാൻ യഹോവ നിശ്ചയിച്ചു. ദൈവം ഒരുവൻ അനർത്ഥം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആ ദൈവത്തിന്റെ നിർണയത്തെ മാറ്റുവാൻ ആർക്കും കഴിയത്തില്ല. സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. അടുത്തൊരു വേദഭാഗം ഓർപ്പിക്കട്ടെ. എസ്തറിന്റെ പുസ്തകത്തിലേക്ക് ചെല്ലുമ്പോൾ നമുക്കിവിടെ കാണുവാൻ കഴിയും 7-ാം അധ്യായത്തിന്റെ 7-ാം വേദഭാഗം. എന്നാൽ എനിക്ക് രാജാവ് അനർത്ഥം നിശ്ചയിച്ചു എന്ന് ഹാമാൻ ബോധ്യപ്പെട്ടപ്പോൾ എസ്തർ രാജ്ഞിയോട് അവൻ അപേക്ഷിക്കാൻ പോയി. ഹാമാൻ പോയി. പ്രൈസ് ദി ലോർഡ്. പ്രൈസ് ദി ലോർഡ്. ആമേൻ. സ്തോത്രം. എസ്തർ രാജാവിനോട്, എന്നെയും എന്റെ കുലത്തെയും മുടിക്കേണ്ടതിന് ഞങ്ങളെ ഹാമാൻ വിറ്റുകളഞ്ഞു എന്ന് പറയുക എസ്തർ. സ്തോത്രം.
3-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ശൂസൻ പട്ടണം ഈ വാർത്ത കേട്ട് കലങ്ങി മറിഞ്ഞു. സ്വോത്രം. അതിന്റെ 8-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ നമുക്കറിയാം, 8-ാം അധ്യായം 15-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ യഹോവയായ ദൈവം വിഷയത്തിന് തീർപ്പ് കൽപ്പിച്ചു. അവിടെ എഴുതിയേക്കാണ്, ആ പട്ടണം ആർത്ത് സന്തോഷിച്ചു. 3:15 8:15 ഇടയിൽ സംഭവിച്ച ഒരു കാര്യമുണ്ട്. മൊർദെഖായി ചെന്നിട്ട് എസ്തറിനോട് പറഞ്ഞു, എസ്തറേ, നീ രാജസന്നിധിയിൽ എത്തിയത് കൊണ്ട് നീ രക്ഷപ്പെട്ടു പോകുന്നു വിചാരിക്കണ്ട. നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ യഹൂദന് വേറൊരു സ്ഥലത്തു നിന്ന് രക്ഷ വരും. പക്ഷെ നീ നിന്റെ കുടുംബവും എന്തെന്നറിയാമോ? നശിച്ചു പോകും. എസ്തേർ വാക്ക് ഭയപ്പെട്ട്, സ്തോത്രം, ആമേൻ, രാജാവിന്റെ ഓർഡറിലെങ്കിലും രാജധാനിയിലേക്ക് ചെന്നു. അത് ആ സമയത്ത് എസ്തേർ ചെയ്തെന്നറിയാമോ? തങ്ങളോട് കൂടെയുള്ളവരും ഉപവാസവും പ്രാർത്ഥനയും ക്രമീകരിച്ചു. നോക്കിക്കോണം, 3:15 കൂട്ടക്കരച്ചിലും അതിദുഃഖവും മാറാൻ കാരണം അല്ല, 8:15 ഒരു സന്തോഷവും ആർപ്പും ഉണ്ടാകാൻ കാരണം, ആമേൻ, അതിന്റെ ഇടയിൽ നടന്നൊരു സംഭവമാണ്. അവർ ദൈവസന്നിധിയിൽ ഉപവാസത്തോടും കണ്ണുനീരോടും പ്രാർത്ഥനയും സമയം ചെലവഴിച്ചു. ഇന്ന് രാത്രി ഓർപ്പിക്കട്ടെ, നമ്മൾ പ്രാർത്ഥിക്കുന്നത് വെറുതാവല്ല ദൈവമക്കളെ. ഇന്ന് രാത്രി ദൈവം നിശ്ചയമായും ചില കാര്യങ്ങൾ ചെയ്യും. നിങ്ങൾ ഇതുവരെയും ഒരു പ്രാർത്ഥനയിൽ മുന്നേറുവാൻ പറ്റാത്ത വ്യക്തിയാണെങ്കിൽ ഇന്ന് രാത്രി ഒരു തീരുമാനമെടുക്കേ. എനിക്ക് വേണ്ടി സകലതും നിർവഹിക്കുന്ന എന്റെ കർത്താവിന്റെ മുമ്പിൽ ഞാൻ മുഴങ്കാലും അടക്കുമെന്ന്. ഇന്ന് രാത്രി നമ്മുടെ മാതാപിതാക്കന്മാരുടെ പ്രാർത്ഥനയാണ് നമ്മൾ നിലനിൽക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞാൻ നിങ്ങളെ പ്രാർത്ഥനയെ കുറിച്ച് ഓർപ്പിക്കുമ്പോൾ ഒരു കാര്യം ഓർപ്പിക്കട്ടെ. ഞാൻ എൻ്റെ കുടിവരവിലൊക്കെ ഞാൻ പലപ്പോൾ പറയുന്ന കാര്യമാണ്. 2 ഭാഗത്തുള്ള നമ്മുടെ കർത്താവും ദൈവവുമായവൻ തന്റെ പരസ്യ ശുശ്രൂഷയിൽ ആ 3.5 വർഷക്കാലം ശിഷ്യന്മാരുമായൊക്കെ യാത്ര ചെയ്യുമ്പോൾ, താൻ ഒരിക്കൽ യാത്ര ചെയ്യുമ്പോൾ ഒരു വഴിയിൽ നടന്നു പോകുമ്പോൾ വഴിയുടെ അരികെ ഒരു അത്തിവൃക്ഷം കണ്ടു. ഒരു വൃക്ഷം. ആ വൃക്ഷത്തേക്ക് നോക്കിയപ്പോൾ ഫലമില്ല. കർത്താവായ യേശു അതിനെ ശാസിച്ചു. അത് ഉണങ്ങിപ്പോയി. നിങ്ങൾ ശ്രദ്ധാപൂർവം ഇത് കേൾക്കണം. ഒരു ആത്മീക ദൂത് നിങ്ങളോട് പറയാനാ. എന്നാൽ കർത്താവിന് വേറൊരു യാത്രയിൽ ഒരു തോട്ടത്തിൽ അനേക വൃക്ഷമുണ്ട്. അതിലൊരു അത്തിയുണ്ട്. അവിടെ തോട്ടക്കാരനുമുണ്ട്. അതിൽ ഫലം കാണാതെ വന്നപ്പോൾ അതിനെ ശാസിച്ചു. ഫലം തിരഞ്ഞപ്പോ കണ്ടില്ല. സുവിശേഷത്തില. എന്നാൽ ആ തോട്ടക്കാരൻ പറയുക, യേശുവേ, കർത്താവേ, അല്പം കൂടെ നിൽക്കട്ടെ, ഒന്നുകൂടെ തടം എടുത്ത് വളമിട്ട് ഒന്നുകൂടെ ഞാൻ അതിനെ പരിപാലിച്ചോളാം. ഒരു പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ ഫലം വരും. ഇതിന്റെ മർമ്മം എന്താണെന്നറിയാമോ? വഴിയിൽ നിന്നതിനെ ശാസിച്ചു, തോട്ടത്തിൽ നിന്നതിനെ ശാസിച്ചു. വഴിയിൽ നിന്നതിന് ഇടിവിൽ നിൽക്കുവാൻ ആരുമില്ലായിരുന്നു. എന്നാൽ തോട്ടത്തിൽ നിന്ന വൃക്ഷത്തിന് ഇടിവിൽ നിൽക്കുവാൻ ഒരു തോട്ടക്കാരനുണ്ട്. രക്ഷിക്കപ്പെട്ട വ്യക്തി, അസ്ഥാനപ്പെട്ട വ്യക്തി സഭയിലാ വരുന്നേ. നിനക്കും എനിക്കും ശാസന കിട്ടാഞ്ഞിട്ടല്ല, ജീവിത വിശുദ്ധിയുടെ കൂടുതലും കൊണ്ടല്ല, രഹസ്യ ജീവിതത്തിലെ കാര്യങ്ങൾ ദൈവത്തിന് അറിയാൻ വയ്യാഞ്ഞിട്ടുമല്ല. ഇന്ന് രാത്രി ഓർപ്പിക്കുന്ന ഒരു കാര്യം പറയാം. സഭയിലെ ശുശ്രൂഷകന്മാരും ദൈവമക്കളും അവിടെ പോരാടുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ഹല്ലേലൂയ. അതിന്റെ നടുവിൽ വെട്ടിക്കളയാതെ ദൈവം നിർത്തിയേക്കുന്നതാ. വഴിയിൽ നിൽക്കുന്ന വൃക്ഷത്തിന് ഉത്തരവാദിയില്ല ദൈവവേദനെ. വഴിയിൽ വെച്ച് നശിക്കുന്ന അതിന് ഉത്തരവാദിയില്ല. എന്ന തോട്ടത്തിൽ നിന്ന് വന്ന ഒറ്റ കാരണത്താൽ പിന്നെയും ദൈവം നിനക്ക് അവസരം തന്നേക്കുക ഫലം കായ്ക്കാൻ. നീ സഭയ്ക്കകത്തു വന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ, ഹല്ലേലൂയ, നീ ഇന്നത് ചെയ്തിട്ട് ഞാൻ മിണ്ടാതിരിക്കുന്നുണ്ട്, ഞാൻ നിന്നെ പോലെ ഉള്ളവനെന്ന് നിരൂപിക്കുന്നെന്ന് യഹോവയായ ദൈവം അരുളിച്ചതുപോലെ ഇന്ന് രാത്രി ഓർപ്പിക്കട്ടെ. ഞാനതാ പറഞ്ഞത്, കൊറോണ വന്ന് മരിക്കാതിരുന്നത് ഭാഗ്യമല്ല, ഒരു ഗ്രേസ് പീരീഡാ. ഒന്ന് ഒരുങ്ങാൻ, ഒന്നുകൂടെ ഒന്ന് ക്രമീകരിക്കാൻ, ഒന്ന് പ്രാർത്ഥനയിൽ പോരാടുവാൻ. ഹല്ലേലൂയ. 1000 കയറി ചെല്ലാത്തതെടുത്ത് കയറി ചെന്ന് ചിലതിനെ അഴിക്കുവാൻ ഒരു നിയോഗം നിന്റെ തന്നിട്ടും നമ്മൾ മാറി നിൽക്കുകയാണെങ്കിൽ ഇന്ന് രാത്രി ദൈവം ഒരു അവസരം കൂടെ തന്നേക്കുക. പ്രാർത്ഥിക്കുന്നവർക്ക് ആ ദൈവത്തെ സ്തുതിക്കുന്നു.
ദൈവം തന്നൊരു ദൂത് ഇടയ്ക്ക് കയറി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇന്ന് രാത്രി ഈ വചനങ്ങളിൽ ഏതെങ്കിലും നിങ്ങളുടെ മേൽ സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ പ്രാർത്ഥന ധന്യമായി. ഇന്ന് രാത്രി വചനം കേട്ട് നമ്മളെ തന്നെ ചതിക്കരുത്. എന്നാൽ ബെരോവിലെ വിശ്വാസികൾ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ എങ്ങനെയായിരുന്നു അറിയാമോ? അതങ്ങനെ തന്നെയോ എന്ന് പരിശോധിക്കുന്ന ബെരോവിലെ വിശ്വാസികളെ പോലെ നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. എന്റെ ജീവിതത്തിൽ ഈ വചനം എങ്ങനെയാ? ദൈവവേദനയെ ഈ വചനം വായിക്കുവാൻ വേണ്ടി മാത്രമുള്ളതല്ല, ഇതനുസരിക്കുവാനും അപ്രകാരം ജീവിക്കുവാനാ. ഒന്നുകൂടെ പറയാം, ഈ ദൈവത്തിന്റെ വചനം നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലയും കീഴ്പ്പെടുത്തണം. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലയിലും ദൈവവചനത്തിന് സ്വാധീനമുണ്ടോ? പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ, ഹല്ലേലൂയ, പ്രൈസ് ദി ലോർഡ്. ഈ ദൈവവചനം നമ്മുടെ എല്ലാ മേഖലയും കീഴ്പ്പെടുത്തണം. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തണം, കുടുംബ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തണം, ഓഫീസ് ജീവിതത്തിൽ സ്വാധീനം ചെലുത്തണം, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തണം. കുടുംബപരമായ എല്ലാ വിഷയങ്ങളും സ്വാധീനം ചെലുത്തണം, സഭാ മണ്ഡലങ്ങളിൽ സ്വാധീനം ചെലുത്തണം. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ. സ്തോത്രം. മോശ ഒരിക്കൽ പ്രാർത്ഥിച്ചു, ദൈവമേ നിന്റെ സാന്നിധ്യം കൂടെ പോരുന്നില്ല എങ്കിൽ എന്നെ അയക്കരുതേ. ഇന്ന് രാത്രി ഞാൻ ഓർപ്പിക്കട്ടെ, നമ്മുടെ ദൈവത്തിന്റെ സാന്നിധ്യം വരാത്തടത്ത് നമ്മൾ പോകാറുണ്ടോ? ദൈവത്തിന്റെ സാന്നിധ്യം വിട്ടുപോകുന്ന കാര്യങ്ങളിൽ നമ്മൾ ഇടപെടാറുണ്ടോ? യേശുവിന്റെ രക്തത്താലും വചനത്താലും ചെയ്യും. ഹല്ലേലൂയ. പ്രൈസ് ദി ലോർഡ്. അതോ സാന്നിധ്യത്തോട് പറയുമോ, ഈ ബസ് സ്റ്റോപ്പിൽ ഇരിക്കെ ഞാൻ അവിടം വരെ കയറിയിട്ട് വരാം, കാരണം സാന്നിധ്യത്തിന് അവിടെ പറ്റത്തില്ല, അതുകൊണ്ട് തിരിച്ചു വരുമ്പോ എന്റെ മേലെ ആ സാന്നിധ്യം കയറിയാൽ മതി എന്ന് പറയുമോ? അങ്ങനെ വ്യാപരിക്കുന്ന ഒരു സാന്നിധ്യമല്ല. പ്രൈസ് ദി ലോർഡ്. ഇന്ന് രാത്രി ഞാൻ ഓർപ്പിക്കട്ടെ, നാം മുടിഞ്ഞു പോയ, അതുകൊണ്ട് യാക്കോബിന്റെ പുത്രന്മാരെ, നിങ്ങൾ മുടിഞ്ഞു പോകാതിരിക്കുന്നത് ദൈവത്തിന്റെ കരുണയാണ്. ഇന്ന് രാത്രി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കന്മാരുള്ള സഭയുള്ള ദൈവമക്കളെ, നമ്മളാണ് ഭാഗ്യമുള്ളവർ. പ്രൈസ് ദി ലോർഡ്. നിങ്ങളുടെ ദൈവദാസൻ രാത്രിയുടെ യാമങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി കണ്ണുനീരൊഴുക്കുമ്പോൾ ഇന്ന് രാത്രി ഞാൻ ഓർപ്പിക്കട്ടെ, ഓരോരുത്തരുടെയും പേരിലേക്ക് മാറി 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 വരുമ്പോൾ, ദൈവമേ എന്റെ പേര് എന്റെ ദൈവദാസൻ പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ടമിടറുവാനിടയാകരുതേ. യേശുവിന്റെ നാമത്തിൽ അത്രമാത്രം ഊഷ്മളമായ ഒരു ബന്ധം എന്റെ സഭയിലെ ദൈവദാസനോടും കൂട്ടുവിശ്വാസികളോടും സഭയിലെ കമ്മിറ്റി മെമ്പേഴ്സിനോടും സഭയിലെ സെക്രട്ടറിയോടും എനിക്കുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര ദൈവമക്കളുണ്ട്. ഹല്ലേലൂയ. നിങ്ങളുടെ കരങ്ങളെ ഓർത്തും ദൈവത്തെ സ്തുതിച്ചാട്ട്. ഞാനെടുത്ത മെസ്സേജ് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. ഇന്ന് രാത്രി നമുക്കൊന്ന് മടങ്ങി വരുവാൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ധന്യമായി. പ്രൈസ് ദി ലോർഡ്. എന്റെ പ്രസംഗത്തിന് 100-ൽ 110 മാർക്ക് വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. അപ്പോസ്തലനായ പൗലോസ് തീമോഥെയോസിന് ലേഖനം എഴുതുമ്പോൾ താൻ ക്രിസ്തുവിൽ ജനിപ്പിച്ച തന്റെ അഭിഷിക്തനോട് പറയുന്ന ഒരു ഭാഗമുണ്ട്, 2:15. തിമോഥെയോസേ അമേൻ പറയുന്നൊരു കാര്യമുണ്ട്. ഈ സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ സംഗതി വരാത്ത വേലക്കാരനായി നിൽപ്പാൻ ശ്രമിക്കാതെ തിമോഥെയോസേ. അതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? ഇതിനെ യഥാർത്ഥമായി പ്രസംഗിച്ചില്ല എങ്കിൽ കർത്താവിന്റെ വരവെങ്കിൽ ലജ്ജിക്കും. അതുകൊണ്ട് കർക്കശനമായോ ശാസനയായോ ചില വിഷയങ്ങൾ നമ്മുടെ മേൽ പറയുമ്പോൾ സഭയിലായിക്കട്ടെ ഭാരപ്പെടരുതേ. ദൈവം വിശ്വസ്തനെന്നെണ്ണി ശുശ്രൂഷയ്ക്ക് വിളിച്ചതാ, വേറെ ആരും ആക്കിയതല്ല. ഇന്ന് രാത്രി ഓർപ്പിക്കട്ടെ, നമുക്കൊന്ന് മടങ്ങി വരാം. നമ്മുടെ കർത്താവിന്റെ വരവ് ആസന്നമായല്ലോ. പ്രൈസ് ദി ലോർഡ്. നമ്മുടെ പ്രാർത്ഥനയിൽ ഒരു 10 മിനിറ്റ് തന്നെ മുമ്പിലുണ്ട്. നമുക്കൊന്നും പ്രാർത്ഥനയിൽ മുന്നേറുവാനിടയാകട്ടെ. സ്തോത്രം. പെട്ടെന്നൊരു വേദഭാഗം കൂടെ വായിപ്പാൻ തക്കണം താല്പര്യപ്പെടുന്നു. അനേക കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് ഓർപ്പിപ്പാനുണ്ടെങ്കിൽ ഓർപ്പിക്കട്ടെ. ശമൂവേലിന്റെ പുസ്തകം 1 ശമൂവേൽ 30-ാം അധ്യായം നമുക്കറിയാം, ഒരു ചരിത്ര സംഭവമാണ്. ദാവീദും തന്നോട് കൂടെയുള്ളവരും ശത്രുവിനെ തോൽപ്പിച്ച് ആ വിജയാഹ്ലാദത്തോടു കൂടെ തന്റെ കൂട്ടുകാരും ഒരുമിച്ച് സിക്ലാഗിലേക്ക് വരുമ്പോൾ താൻ സിക്ലാഗിനെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുക. സന്തോഷത്തിന്റെ താളം പിടിച്ചു വരുന്ന ദാവീദ് സിക്ലാഗിൽ കാണുന്നതെന്നറിയാമോ? ഉയർന്നു പൊങ്ങി വരുന്ന പുകമണ്ഡലമാണ്.
സിക്ലാഗ് കത്തി തങ്ങളുടെ ഭാര്യമാരെയും മക്കളെയും പിടിച്ചു കൊണ്ടുപോയി. ഹല്ലേലൂയ, പ്രൈസ് ദി ലോർഡ്. മറന്നു പോകല്ലേ സബ്ജക്റ്റ്, പ്രാർത്ഥനയിൽ പോരാടണം കേട്ടോ. ഹല്ലേലൂയ, പ്രൈസ് ദി ലോർഡ്. ആദ്യം കൂടെയുള്ളവരെ ആയിരിച്ചു ദാവീദിന്റെ ഭാര്യമാരെയും. സ്വോത്രം. നാബാലിന്റെ ഭാര്യയൊക്കെ ഇപ്പൊ കൂടെ ഉണ്ട് ദാവീദിന്റെ കൂടെ. സ്വോത്രം. അബിഗേലൊക്കെ ഉണ്ട്. അപ്പൊ അബിഗേൽ ഉൾപ്പെടെ ഇവരൊക്കെയാണല്ലോ ഈ ദാവീദിന്റെ ഭാര്യമാരുള്ള, അവരെയൊക്കെയാണ് കൊണ്ടുപോയേക്കെന്ന് വിചാരിച്ചു ഈ ദാവീദിന് കൂടെ ഉള്ളവര്. അവരെന്നാന്നറിയാമോ, ദാവീദ് കരഞ്ഞപ്പോ കൂടിരുന്ന കരഞ്ഞു. സ്വോത്രം. കൂടിരുന്ന് കരഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ അവർക്ക് മനസ്സിലായി ദാവീദിന്റെ ഭാര്യമാരെ മക്കളെ ഒന്നും അല്ല, അത് മാത്രമല്ല ഞങ്ങളുടെ കൂടെ കൊണ്ടുപോയി നിറഞ്ഞപ്പോ ചെയ്ത് എന്നറിയാമോ, ഇവര് ദാവീദിനെതിരെ കല്ലെടുത്തു. കൂടെ വന്നവരാ, പോയി യുദ്ധം ചെയ്ത് ജയിച്ചു വന്നവരാ, കൂടെ താളം ചവിട്ടി പുള്ളികളാ. സ്വോത്രം. ദാവീദിന് വളരെ വിഷമമായി. നിങ്ങൾ 30-ാം അധ്യായം വായിക്കണം. ദാവീദും കൂട്ടരും ചെയ്ത കാര്യം എന്നറിയാമോ, കരയുവാൻ ബലമില്ലാതെ ആകുവോളം അവർ ദൈവസന്നിധിയിൽ കരഞ്ഞു കേട്ടോ. നമ്മുടെ കണ്ണുനീരിനെ മറികടക്കാത്ത ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. പ്രൈസ് ദി ലോർഡ്. ഇന്ന് രാത്രി പറയല്ലേ, എന്റെ കണ്ണുനീര് എന്റെ പില്ലോ കവർ കുടിച്ചൊന്ന് പറയരുത്, എന്റെ കർച്ചീഫ് കുടിച്ചൊന്ന് പറയരുത്. അവൻ നിന്റെ സങ്കീർത്തനക്കാരന്റെ ഭാഷയിൽ അവൻ നിന്റെ ഉയർച്ചകളെ എണ്ണുന്നു. നിന്റെ കണ്ണുനീര് അവൻ തുരുത്തിയിലാക്കി വെക്കുന്ന ദൈവമാണ്. അത് നിന്റെ പുസ്തകത്തിൽ ഇല്ലയോ? ഉണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്. നീ കരഞ്ഞ ഡേറ്റും നിന്നെ കരയിപ്പിച്ച ഡേറ്റും സ്വർഗത്തിലെ ദൈവം എഴുതി വെച്ചിട്ടുള്ള കാര്യം മറന്നു പോകരുതേ. അഹിതോഫേലിന്റെ മുമ്പിൽ നീതി നടത്തിയ ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അബ്ശാലോമിന്റെ ആലോചന അഹിതോഫേലിനെ വ്യർത്ഥമാക്കിയ ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. പ്രൈസ് ദി ലോർഡ്. ദാവീദിന്റെ പ്രാർത്ഥനയുടെ മുമ്പിൽ നിശ്ചയമായി മറുപടി കൊടുത്തൊരു ദൈവമാണ് നമ്മുടെ ദൈവം. ഇന്ന് രാത്രി ശത്രു എത്ര പലപറലാണെങ്കിലും പാടപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ ദൈവം ഉന്നതനായ ദൈവമാണ്. അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്. യെശയ്യാവിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു. സ്തോത്രം. ദൈവമക്കളെ, അവർ ബലമില്ലാതാകുവോളം കളഞ്ഞു. പ്രൈസ് ദി ലോർഡ്. അടുത്ത് ചെയ്തത്, അവർ ദാവീദ് അബ്യാഥാർ പുരോഹിതന്റെ അടുത്ത് നിന്ന് ഏഫോദ് എടുത്ത് പുരോഹിതന്റെ അടുത്ത് നിന്ന് ആലോചന ചോദിച്ചു. എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. യഹോവ ഇന്ന് ആലോചന മേടിച്ചു. പറയുകയാണ്, പാടപ്പെടേണ്ട ആവശ്യമില്ല, പിന്തുടരുക, എത്തിപ്പിടിക്കും. കൊള്ളയിട്ട് പോയതിനെ എത്തിപ്പിടിക്കും. യഹോവയുടെ ആലോചന ഭക്തൻ അറിയിച്ചു ദാവീദിനോട് പറഞ്ഞു, പിന്തുടരുക, നഷ്ടപ്പെട്ടതിനെ മൊത്തം തിരികെ പിടിക്കും. ഇന്ന് രാത്രി എന്റെ വാക്കുകൾക്ക് കടിഞ്ഞാനിടുവാൻ ഞാൻ താല്പര്യപ്പെടുന്നു. ഇന്ന് രാത്രി ഭാരത്തോടെ ഇരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിന്റെ പ്രാർത്ഥനയുടെ ശക്തി ഒന്ന് കൂട്ടിയാട്ട്, കണ്ണുനീരോടൊന്ന് പ്രാർത്ഥിച്ചാട്ട്, ഉപവാസത്തോടൊന്ന് പ്രാർത്ഥിച്ചാട്ട്, വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ട്. നിന്നെ തൊടുന്നവൻ എന്റെ കണ്ണിന്റെ കൃഷ്ണമണിയെ തൊട്ടിരിക്കുന്നു പറഞ്ഞു നമ്മുടെ കർത്താവാ. നമ്മുടെ തലയിലെ ഒരു മുടി പോലും താഴെ വീണാലത് അറിയുമെന്ന് പറഞ്ഞ് നമ്മുടെ ദൈവമാണ്. നീ അല്ലോ എന്റെ അന്തരിന്തരങ്ങളെ മെനഞ്ഞതെന്ന് എന്ന് സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ നമ്മുടെ ശരീരത്തിന്റെ ഒരു പാർട്സും ദൈവം അറിയാത്തതില്ല. നമ്മുടെ വേദനയുള്ള വിഷയത്തിന് മുമ്പാകെ നെടുമ്പാട് വീണ് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് രാത്രി ദാവീദിനോട് പറയുകയാണ്, വിഷമിക്കണ്ട, നിശ്ചയമായി നീ എത്തിപ്പിടിക്കും. യെസ്, അങ്ങനെ പറയുന്നത്. പിന്തുടരുക ദാവീദേ, കൊള്ളയായി പോയതിന്റെ പുറകെ പിന്നോട്ട് ഫോളോ ചെയ്യേ, നിശ്ചയമായി എത്തിപ്പിടിക്കും. അവിടുത്തെ ഒരു ദൂത് നിങ്ങളോട് പറയാം. ഇന്ന് രാത്രി വ്യക്തിപരമായി നഷ്ടപ്പെട്ട ചിലതിനെ, സഭയിൽ നഷ്ടപ്പെട്ട ചിലതിനെ, കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ട ചിലതിനെ, ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് രാത്രി നമ്മുടെ ഭാരം ഏതാ? പിശാച്, ശത്രു അപഹരിച്ചു കൊണ്ടുപോയി. ഹല്ലേലൂയ, സ്തോത്രം, ആമേൻ. ഇനി അത് ലഭിക്കയില്ലല്ലോ എന്ന് ഭാരത്തോടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി മടക്കിത്തരാൻ ദൈവം വിശ്വസന. നീ പിൻഗമിക്കാൻ തയ്യാറാണെങ്കിൽ ദൈവം നിനക്ക് മടക്കിത്തരും.
വീട്ടിൽ നഷ്ടപ്പെട്ടതിനെ ദൈവം മടക്കി തരും. കുടുംബത്തിൽ നഷ്ടപ്പെട്ടതിനെ ദൈവം മടക്കി തരും. ഇന്ന് രാത്രി ആത്മീയമായ ചില കൃപകൾ നഷ്ടപ്പെട്ട വ്യക്തിയാണെങ്കിൽ ഇന്ന് രാത്രി പ്രാർത്ഥനയിൽ പോരാട് ദൈവം മടക്കി തരും. നിന്റെ ഭവനത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥയാണെങ്കിൽ ദൈവം മടക്കി തരും. ശത്രു കൊള്ളയടിച്ചു പോയ ചില നന്മകളുടെ മേൽ ഭാരത്തോടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇന്ന് രാത്രി പ്രാർത്ഥിക്ക്, ആലോചന പ്രാപിക്ക്, ദൈവം മടക്കി തരും. ഇന്ന് രാത്രി ദൈവമാണ് സംസാരിക്കുന്നത്, ദൈവത്തിന്റെ വചനമാണ് നമ്മളോട് ഇടപെടുന്നത്. ഇന്ന് രാത്രി മടക്കി തരും ദൈവം വിശ്വസന. പ്രാർത്ഥിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? പ്രാർത്ഥിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? പ്രാർത്ഥിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? ഇന്ന് രാത്രി പ്രാർത്ഥിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? പുനലൂരിന്റെ അടുത്ത് നമ്മുടെ കർത്താവിന്റെ ദാസൻ KM രാജ് അപ്പച്ചൻ, നമ്മുടെ സാറപ്പച്ചൻ മീറ്റിംഗ് നടത്തുമ്പോൾ ആദ്യമായി 3 മാസമായി വിശ്വാസത്തിൽ വന്ന മോശ എന്ന് പറയുന്ന ഒരു സഹോദരൻ അവിടെ നിപ്പുണ്ട്. സ്തോത്രം. കാടമേഘങ്ങൾ ഉരുണ്ടുകൂടി. സ്തോത്രം. പ്രൈസ് മഴ പെയ്യുവാൻ തുടങ്ങിയപ്പോൾ അപ്പച്ചൻ പറഞ്ഞു, ഇനി എന്ത് ചെയ്യും? ഈ മീറ്റിംഗ് എങ്ങനെ നടക്കും? ഈ ടാർപ്പായ എല്ലാം വെള്ളം ചോർന്ന് പോകുമല്ലോ, എല്ലാം നനയുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ മോശ എന്ന് ആ സഹോദരൻ പറഞ്ഞു, 3 മാസമേ ഉള്ളൂ താൻ വിശ്വാസത്തിൽ. അദ്ദേഹം പറഞ്ഞു, അപ്പച്ചൻ ഒരു കാര്യം ചെയ്യ്, മെസ്സേജ് തയ്യാറാക്കിക്കോ, മഴയെ പിടിച്ചു നിർത്തുവാൻ വേണ്ടി ഞാൻ പോകുകയെന്ന് പറഞ്ഞു. അദ്ദേഹം മുഴകാലം മടക്കി പ്രാർത്ഥിച്ചു. ഇന്ന് രാത്രി പ്രാർത്ഥനയുടെ മുമ്പിൽ മടങ്ങാത്ത ഒരു കാര്യവുമില്ല. ഇന്ന് രാത്രി വൻ ശക്തികൾ തോറ്റുമാറും, ഭൂതങ്ങൾ ഓടി മാറും, രോഗങ്ങൾ സൗഖ്യമാകും, പിന്മാറ്റക്കാർ മടങ്ങി വരും, വിശ്വാസികൾ ശക്തിപ്പെടും. ഇന്ന് രാത്രി പണ്ടെന്ന പോലെ ഇന്നും നടക്കും. ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം ദൈവം നമുക്ക് മടക്കി തരും. യഹോവയായ ദൈവമേ, നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. എവിടെയെങ്കിലും വീണ് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മടങ്ങി വരേണ്ടതിന് ഞങ്ങളെ ഒന്ന് മടക്കി വരുത്തണമേ. എന്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എന്റെ ജനം അവർ തങ്ങളെ തന്നെ താഴ്ത്തി തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിഞ്ഞ് എന്റെ മുഖം അന്വേഷിക്കുമെങ്കിൽ. ശലോമോൻ ആലയത്തിന് പ്രതിഷ്ഠ നടത്തി പ്രാർത്ഥിച്ചു. യഹോവയായ ദൈവം ശലോമോനോട് പറഞ്ഞു, ശലോമോനെ, നിന്റെ പ്രാർത്ഥന കേട്ടു, ഈ സ്ഥലം ആരാധനയ്ക്കായി ഞാൻ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. അതിന് 7-ാം അധ്യായത്തിന് 14-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ, എന്നാൽ യഹോവയായ ദൈവം ശലോമോനോട് പറഞ്ഞു, എന്നാൽ നിന്റെ പ്രാർത്ഥന എനിക്ക് ഇഷ്ടപ്പെട്ടു. നീ ഒരുക്കിയ ആരാധന സ്ഥലം എന്റെ യാഗസ്ഥലമായി ഞാൻ തെരഞ്ഞെടുത്തേക്കുക. പക്ഷേ എനിക്ക് ബോധിക്കാത്തൊരു കാര്യമുണ്ട്. നിന്റെ ജനമായ, എന്റെ ജനമായ നിന്റെ കൂടെയുള്ളവർ അവർ എന്റെ പേരിൽ അറിയപ്പെടുന്നവരാ. അവര് പറയുമ്പോൾ എന്റെ ദൈവമായ യഹോവ എന്ന് അവർ വിളിക്കുന്നു, എന്റെ പേരിൽ അറിയപ്പെടുന്നവരാ, അവർ എന്റെ ജനമാ. പക്ഷേ അവരുടെ ജീവിത രീതി എനിക്ക് ബോധിച്ചിട്ടില്ല. അവരുടെ ജീവിത ശൈലിക്ക് ഇപ്പോൾ വ്യത്യാസം വന്നു. അവരുടെ പാപം ഞാൻ കണ്ടു. എന്നാൽ 6-ാം അധ്യായത്തിൽ ഭക്തൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, ദീർഘമായ ഒരു പ്രാർത്ഥന. ശലോമോൻ പ്രാർത്ഥിക്കുകയാണ്, യഹോവേ, ദാവീദിനോടുള്ള കൃപയെ നീ ഓർക്കണമേ. ഒന്നുകൂടെ ഇടിവിൽ നിന്ന് എംഫസൈസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്, യഹോവേ, അഭിഷിക്തന്റെ മുഖത്തെ നീ ലജ്ജിപ്പിക്കരുത്. അടുത്ത് ചില ഒത്തിരി പ്രാർത്ഥനകളുണ്ട്. ദൈവമത്തെ ഒരു വാക്കൂടെ ഓർപ്പിക്കരുത്. എന്നിട്ട് താൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന, യഹോവയായ ദൈവമേ, മനുഷ്യനായി ജനിച്ചവരിൽ പാപം ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞ് ഇടിവിൽ നിൽക്കുന്ന ഒരു പ്രാർത്ഥന. 7-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ആലയ പ്രതിഷ്ഠ നടത്തി താൻ പ്രാർത്ഥിച്ചു. യഹോവയായ ദൈവം പറഞ്ഞു, ശലോമോനെ, നിന്റെ പ്രാർത്ഥന കൊള്ളാം, ആഗ്രഹം കൊള്ളാം, ഞാൻ ആദ്യമേ പ്രസാദിച്ചു. പക്ഷേ ഞാൻ ദേശത്ത് മഴ തരാതെ വണ്ണം തടുത്താൽ, ദേശത്തൊരു പകർച്ചവ്യാധിയെ ഞാൻ അയച്ചാൽ നിങ്ങൾ എങ്ങനെ അതിനെ ഫേസ് ചെയ്യും? എന്റെ ജനത്തിന് ഫേസ് ചെയ്യാൻ പറ്റാത്ത ഇതേ രീതിയിലാണെങ്കിൽ ഇന്ന് രാത്രി അതിന്റെ നടുവിൽ നിന്ന് വിടുതൽ വരണമെങ്കിൽ എന്റെ നാമത്തിൽ നിങ്ങൾ വിളിക്കപ്പെടുന്നത് കൊണ്ട്, ദൈവവചനം പറയുന്നത് പോലെ അവർ തങ്ങളുടെ ജനമെന്നും ദൈവം തന്നെ ദൈവമെന്നും പറയുവാൻ അവൻ ലജ്ജിക്കുന്നു എന്നാ പറഞ്ഞത്. ഇന്ന് രാത്രി ഞാൻ ഓർപ്പിക്കട്ടെ, നമ്മുടെ കർത്താവ് നമ്മളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ അവന്റെ മക്കൾ എന്ന് പറയുവാൻ കർത്താവ് ലജ്ജിക്കുമോ? ഹല്ലേലൂയ, ഹല്ലേലൂയ. യഹോവയായ ദൈവം പറഞ്ഞു, അവർ എന്റെ നാമം വിളിക്കപ്പെട്ട ജനം. അതുകൊണ്ടാണ് പറയുന്നത്, എന്റെ നാമം വിളിക്കപ്പെട്ടവർ ഞാൻ പറയുന്നത് പോലെ ജീവിക്കണം, അവർക്ക് ബോധിച്ചതുപോലെ ജീവിക്കാനല്ല. അതുകൊണ്ട് ദൂത് അവരോട് പറയുകയാണ്, എന്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന ജനം അവർ തങ്ങളെ തന്നെ താഴ്ത്തി തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിഞ്ഞ് എന്റെ മുഖം അന്വേഷിക്കുമെങ്കിൽ സ്വർഗത്തിൽ നിന്ന് പ്രാർത്ഥന കേട്ട് ഞാൻ അവിടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തി ദേശത്തിന് സൗഖ്യം വരും. ഇന്ന് രാത്രി ചില സൗഖ്യങ്ങൾ ദേശത്തിന് വരണമെങ്കിൽ വിളിക്കപ്പെട്ട നീയും ഞാനും പാപത്തിൽ നിന്ന് മടങ്ങി വരണം, ലോകമോഹങ്ങളിൽ നിന്ന് മടങ്ങി വരണം, ജഡിക ചിന്തകളിൽ നിന്ന് വരണം, നാവിനെ നിയന്ത്രിക്കണം. സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ രക്തത്താലും വചനത്താലും ചെയ്യപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിച്ച് കണ്ണുകൾ അടച്ചാട്ടെ. ഞാൻ ഈ പ്രാർത്ഥിച്ച്
ഈ മെസ്സേജിനെ കൺക്ലൂഡ് ചെയ്യാൻ പോവാണ്. യേശുവിന്റെ നാമത്തിൽ രക്തത്താലും വചനത്താലും ചെയ്യാം. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ, BPC ചർച്ചിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അഭിഷിക്തനായ കർത്താവിന്റെ ദാസൻ കുര്യൻ പാസ്റ്റർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ദാസൻ സോജുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ കമ്മിറ്റി മെമ്പേഴ്സിനെ, കൗൺസിൽ മെമ്പേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ സഭയിലെ എല്ലാ ദൈവ മക്കളെ ഒത്ത് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രിയിൽ മീറ്റിംഗ് സംബന്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. നിത്യതയുടെ തുറമുഖത്ത് കാഹളം ധ്വനിക്കുമ്പോൾ ഞങ്ങൾ കാണപ്പെടുവാൻ ദൈവം ഇടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈ ചെറിയ ആയുസ്സിൽ ഇനി തമ്മിൽ കാണാൻ പറ്റിയില്ലെങ്കിലും കർത്താവേ, ഞങ്ങളുടെ വരവിൽ കാണപ്പെടുവാൻ എല്ലാവരും ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സഭയദേശത്ത് അനുഗ്രഹിക്കണം, അനേക കാര്യങ്ങൾ നേടുവാൻ ദൈവം ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ എന്നെ ഈ മീറ്റിംഗിൽ വിളിക്കുകയും എനിക്കിങ്ങനൊരു അവസരം തന്ന BPC ചർച്ചയിലെ എല്ലാ ദൈവമക്കളോടും, വിശേഷാല് കർത്താവിനാസൻ കുര്യാച്ചായന്, സോജുബദ്രെ എന്നെ പലവട്ടം വിളിച്ചു, സ്തോത്രം, സനുബദ്ര, അങ്ങനെ എല്ലാവരും, ഞാൻ പേരുകൾ ഇനി പറയുന്നതിൽ നിങ്ങൾ ക്ഷമിക്കണം. ആരുടെയും പേര് വിട്ടുപോയി ക്ഷമിക്കണം. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ, സഭയെ ദൈവം വർദ്ധിപ്പിക്കട്ടെ, അനേക ആത്മാക്കളെ ദൈവം തരട്ടെ. പ്രാർത്ഥിക്കണം. ഈ കർത്താവിന്റെ സന്തോഷം, ദൈവവചനം കേൾക്കാതെ, ഈ രക്ഷയുടെ ദൂത് കേൾക്കാതെ ഒരു വ്യക്തി പോലും ലോകത്തിൽ നിന്ന് മാറ്റപ്പെടില്ല. അവർ രക്ഷ സ്വീകരിച്ചോ ഇല്ലെന്നുള്ളല്ല വിഷയം. നിങ്ങളുടെ എല്ലാവരുടെ സുവിശേഷം പറയണം. ഈ കോവിഡ് വന്ന് മരിച്ചുകൊണ്ടിരിക്കുക, ഓർപ്പിക്കണം. നമ്മളെല്ലാ കാര്യവും അവരോട് ഷെയർ ചെയ്യും. ഇന്ന് രാത്രി ഈ രക്ഷയുടെ ദൂത് പറഞ്ഞില്ല എങ്കിൽ നമ്മളോട് ദൈവം ചോദിക്കും. ദൈവസേന പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു. മാറാനാഥ, എന്റെയും എന്റെ കുടുംബത്തിനെയും വന്ദന സ്നേഹം അറിയിക്കുന്ന ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സ്തോത്രം. മീറ്റിംഗിൽ പങ്കെടുത്ത വചനം സംസാരിച്ച പാസ്റ്റർ ഷിബു ഇബ്രാഹിം റൈസിനോട് BPC ബഹറിന്റെ നാമത്തിലും ഞങ്ങളുടെ സഭയുടെ നാമത്തിലുള്ള സ്നേഹവും നന്ദി അറിയിക്കുന്നു. പാസ്റ്ററെ കുടുംബമായ ദൈവം അനുഗ്രഹിക്കട്ടെ. വളരെ അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജുകൾ ദൈവം സഹായിച്ചു. പ്രാർത്ഥിപ്പാൻ, വളരെ മുട്ടിമേൽ നിന്ന് പ്രാർത്ഥിപ്പാൻ, വളരെ ശക്തിയോടെ പ്രാർത്ഥിപ്പാൻ ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ ദൈവം നമ്മളെ ആഹ്വാനം ചെയ്യുക. നമ്മുടെ കുറവുകളെ ഏറ്റുപറഞ്ഞ് ശക്തിയായ ദൈവസന്നിധിയെ മുട്ടുമടക്കി പ്രാർത്ഥിച്ച ആ ദാവീദിനു വേണ്ടി പ്രവർത്തിച്ച ദൈവം, ഹല്ലേലൂയ. കാരാഗ്രഹത്തിൽ കിടന്ന പൗലോസിനെയും ശീലോസിനും വേണ്ടി പ്രവർത്തിച്ച ദൈവം, രാത്രി പ്രാർത്ഥനകൾ കേൾക്കുന്ന ഒരു ദൈവം, ഹല്ലേലൂയ. നഷ്ടപ്പെട്ടതിനെ മടക്കി തരുന്ന ദൈവം, രാത്രി അല്പസമയം സ്തോത്രം ചെയ്യാം. കേട്ട വചനം നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി തീരട്ടെ. പാസ്റ്റർ പ്രൈസ് ഒരു പാട്ടിന്റെ ചില അടികൾ പാടി ഹല്ലേലൂയ നമുക്ക് ഈ മീറ്റിംഗ് അവസാനിപ്പിക്കാം. അവസാനമായി അതിനുശേഷം ബ്രദർ പ്രാർത്ഥിച്ച മീറ്റിംഗ് അവസാനിപ്പിക്കും. ഇപ്പോൾ ചില പാട്ടിന്റെ ചില അടികൾ പ്രൈസ് പാസ്റ്റർ പാടുന്നതായിരിക്കും. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം, മടുത്തു പോകാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും, രോഗി സൗഖ്യമാ. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും, രോഗി സൗഖ്യമാ. പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തരെ, നല്ലവൻ അവൻ വല്ലവൻ.
കണ്ടെത്തും. യാചിപ്പീനെന്നാൽ ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും. മുട്ടുവീൻ തുറക്കും, സ്വർഗത്തിൻ കലവറ പ്രാപിക്കാം എത്രയോ നന്മകൾ. ഓ മുട്ടുവീൻ തുറക്കും, സ്വർഗത്തിൻ കലവറ പ്രാപിക്കാം എത്രയോ നന്മകൾ. പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തരെ, നല്ലവനാം വല്ലഭൻ. ഓ പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തരെ, നല്ലവനവൻ വല്ലഭേ. വിടുതൽ എന്നും പ്രാപിക്കാം, വിടുതൽ എന്നും പ്രാപിക്കാം. ആരാധിക്കുമ്പോൾ വിടുതൽ, ആരാധിക്കുമ്പോൾ സൗഖ്യം. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായി നാഥൻ നൽകിയിടും. ദേഹം ദേഹി ആത്മാവിൽ സമാധാന സന്തോഷം ദാനമായി നാഥൻ നൽകിയിടും. ഓ പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം കർത്തനെ, നല്ലവൻ അവൻ വല്ലഭൻ. ആമേൻ. പ്രാർത്ഥിക്കാം, ആത്മാവിൽ ആരാധിക്കാം, ഓ നല്ലവൻ അവൻ വല്ലഭൻ. വിടുതൽ എന്നും പ്രാപിക്കാം, വിടുതൽ എന്നും പ്രാപിക്കാം. പ്രൈസ് ദി ലോർഡ്. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമത്തിന് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് രാത്രികാലം കേട്ട് മാറ്റമില്ലാത്ത വചനം നമുക്ക് കേൾക്കാൻ സാധിച്ചു. പാസ്റ്റർ, എന്റെ പ്രിയ സഹോദരൻ പാസ്റ്റർ ഷിബു വർഗീസിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഒരിക്കൽ കൂടി ചർച്ച് കൗൺസിലിന്റെ പേരിലുള്ള നന്ദിയെ ഈ തരണത്തിൽ അറിയിക്കുന്നു. ദൈവം തന്റെ ശുശ്രൂഷ അനുഗ്രഹിക്കട്ടെ. ഓസ്ട്രേലിയൻ പ്രദേശത്തും അനേകർക്ക് വേണ്ടി പ്രയോജനപ്പെടുവാൻ തന്റെ ദാസനെ ശക്തമായിട്ട് എടുത്ത് ദൈവം ഉപയോഗിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും BPCയുടെ പേരിൽ നൽകുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ രാത്രിയുള്ള സ്തുതിപ്പാനെ മഹത്വപ്പെടുത്തുവാന് കർത്താവെ ഞങ്ങൾക്ക് ഇടയാക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്ന പിതാവേ, ഈ സൂമിന്റെ അവസാന നാളുകളിലേക്ക് ഞങ്ങൾ കടന്നു വരുന്ന പിതാവേ, കർത്താവെ ചില ആഴ്ചകൾ കഴിയുമ്പോൾ ഞങ്ങള് കർത്താവ് ദൈവഹിതമെങ്കില് ചർച്ചിലേക്ക് മാറുവാനൊക്കെയും ഞങ്ങൾ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു പിതാവേ. കർത്താവ് ഞങ്ങളുടെ അവസാന നാളുകളെ പരിപോഷിപ്പിക്കുന്ന ദൈവത്തിന്റെ കൃപകൾക്കായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന പിതാവേ. കഴിഞ്ഞ 1.5 വർഷത്തിനുള്ളിലായി ഞങ്ങളെ സൂം പ്ലാറ്റ്ഫോമിൽ ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവെ മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വചനം കർത്താവെ ഞങ്ങൾക്ക് കേൾക്കുവാൻ അനേക ദേവദാസന്മാരെ കർത്താവെ ഞങ്ങളുടെ ഈ BPCയുടെ പ്ലാറ്റ്ഫോമിലേക്ക് നൽകി തരുന്ന ഓർത്ത് ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന പിതാവേ. കർത്താവെ ലീഡ് ചെയ്യുവാൻ നിന്റെ ദാസനെ എടുത്ത് ഉപയോഗിച്ചനായി സ്തോത്രം ചെയ്യുന്നു. ഏറിയ കൃപ കൊണ്ട് അങ്ങ് വഴി നടത്തുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന പിതാവേ. കർത്താവെ ഞങ്ങളുടെ വർഷിപ്പ് ലീഡ് ചെയ്യുവാൻ കർത്താവിന്റെ ദാസൻ പാസ്റ്റർ പ്രൈസ് തോമസിനെയും കുടുംബത്തെ എടുത്ത് ഉപയോഗിച്ചതിനായി സ്തോത്രം ചെയ്തേ പിതാവേ. ആത്മാവിൽ നിറഞ്ഞ് ആരാധിപ്പാൻ കർത്താവെ ഞങ്ങൾക്ക് ഇടയാക്കുന്നതിനായി സ്തോത്രം ചെയ്തേ. കർത്താവെ വർഷിപ്പ് ചെയ്യുവാൻ നിന്റെ ദാസനെ എടുത്ത് ഉപയോഗിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നേ. അത് ഞങ്ങളുടെ ജീവിതത്തിലെ അനുഗ്രഹത്തിന് കാരണമാക്കി തീർക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. നിന്റെ ദാസനെ കുടുംബത്തെ അനുഗ്രഹിക്കുമാറാണ് എന്ന് പ്രാർത്ഥിക്കുന്നേ പിതാവേ. കർത്താവെ ഞങ്ങൾക്ക് ഇത്രയും പേർക്ക് ഈ സൂം പ്ലാറ്റ്ഫോമിൽ കടന്നു വരുവാൻ ഇടയാക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നേ പിതാവേ. ഞങ്ങളുടെ സഹോദര ഭവനെ കർത്താവെ സഭയാ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നേ പിതാവേ. എല്ലാവരും അനുഗ്രഹിക്കണമേ. ഏതെങ്കിലും ആവശ്യത്തിൽ കർത്താവ് പ്രയാസപ്പെടുന്നുവെങ്കിൽ ദൈവിക സമാധാനം കൊടുത്തവരെ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നേ പിതാവേ. അവസാനമായി കർത്താവെ ദൈവത്തിന്റെ ദാസനിൽ കൂടി കേട്ട മാറ്റമില്ലാത്ത വചനത്തിനായി സ്തോത്രം ചെയ്യുന്നേ പിതാവേ. നിന്റെ ദാസനിൽ കൂടി കേൾപ്പിച്ചിരിക്കുന്ന നല്ല ആലോചനയ്ക്കായി സ്തോത്രം ചെയ്യുന്നേ പിതാവേ. കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവരായി തീരുവാൻ കർത്താവെ അനേക വിഷയങ്ങളെ കർത്താവെ ഞങ്ങൾ ഷെയർ ചെയ്ത് പ്രാർത്ഥിപ്പാൻ പ്രാർത്ഥനയിലല്ലാതെ കർത്താവെ വിടുതലില്ല എന്ന് തന്റെ ദാസനിൽ കൂടി കേൾപ്പാൻ ശക്തമായ ആലോചന കേൾപ്പാൻ ഇടയാക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്ന പിതാവേ. കർത്താവ് പ്രാർത്ഥനയിലല്ലാതെ കർത്താവ് ഉപവാസത്തിലും പ്രാർത്ഥനയില്ലാതെ കർത്താവെ ഞങ്ങൾക്ക് നിലനിൽപ്പില്ല എന്ന് നിന്റെ ദാസനിൽ കൂടി കേൾപ്പിച്ച നല്ല വചനത്തിനായി സ്തോത്രം ചെയ്യുന്ന പിതാവേ. നിന്റെ ദാസനെ കർത്താവ് ഞങ്ങളുടെ മധ്യത്തിൽ അയച്ചതിനായി സ്തോത്രം ചെയ്യുന്ന പിതാവേ. കർത്താവ് ഞങ്ങളുടെ സൂം പ്ലാറ്റ്ഫോമിന്റെ അവസാന നാട് ധന്യമാക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്ന പിതാവേ. നിന്റെ ദാസൻ കർത്താവ് ബേൺ പട്ടണത്തിലായിരുന്ന സമയത്തും ആത്മീയ ശുശ്രൂഷകൾ പ്രാപിപ്പാൻ ഞങ്ങളെ ഇടയാക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്ന പിതാവേ. എങ്കിലും ചില വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കർത്താവ് ഈ പ്ലാറ്റ്ഫോമിൽ കൂടി കർത്താവ് ദൈവത്തിന്റെ ശക്തമായ വചനം കേൾപ്പാൻ നിന്റെ ദാസനെ എടുത്ത് ഉപയോഗിച്ചതിനായി സ്തോത്രം ചെയ്യുന്ന പിതാവേ.
താൻ ആയിരിക്കുന്ന സ്ഥാനത്ത് ഓസ്ട്രേലിയയിലും അനേക പേർക്ക് ഇടിവിൽ നിന്ന് പ്രാർത്ഥിപ്പാൻ, അനേകം പേരെ ദൈവത്തിലേക്ക് ആദായപ്പെടുത്തുവാൻ നിന്റെ ദാസനെയും കുടുംബത്തെ അനുഗ്രഹിക്കുമാറാണ് എന്ന് പ്രാർത്ഥിക്കുന്നത്. നിന്റെ ദാസിക്കായ സ്തോത്രം, ദാനമായി കൊടുത്ത പയ്യൻകായ സ്തോത്രം ചെയ്യുന്ന ഈ പിതാവേ, അവരെ കുടുംബമായിട്ട് മാനിക്കുമാറാണ് എന്ന് പ്രാർത്ഥിക്കുന്ന ഈ പിതാവേ. കർത്താവ്, ഇന്ന് രാത്രി കാലം കടന്നു വന്നിരിക്കുന്ന എല്ലാ ഞങ്ങളുടെ സഭയാം കുടുംബങ്ങളെയും എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്ന ഈ പിതാവേ, രോഗികളായ ദുഃഖങ്ങളായിരിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന, വിടുതൽ കരം നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഈ പിതാവേ. കർത്താവ്, ദൈവഹിത മേഖല കർത്താവ് ചില കർത്താവ് ദിവസങ്ങൾക്ക് ശേഷം കർത്താവ് സഭയിൽ ഒന്നിച്ച് കൂടുവാനുള്ള മുഖാന്തരങ്ങളെ അങ്ങ് ഒരുക്കി തരുവാനാണ് എന്ന് പ്രാർത്ഥിക്കുന്ന പിതാവേ. അതിനായി ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന പിതാവേ. ഞങ്ങളുടെ സഭയെ ഈ ദേശത്ത്, ഈ പട്ടണത്തില്, ഈ പാൻഡമിക് സിറ്റുവേഷനിൽ ഇത്രത്തോളം വഴിയുള്ളതിനായി സ്തോത്രം ചെയ്യുന്ന പിതാവേ. ഏറിയ കൃപകളുണ്ട് കർത്താവെ, ഞങ്ങളെ ധന്യമാക്കി തീർക്കുമാറാണ് എന്ന് പ്രാർത്ഥിക്കുന്നത്. അന്യവർക്ക് ഇരുന്ന് പ്രാർത്ഥിപ്പാൻ, അനേകം പേരെ ദൈവത്തെങ്കിലും ആദായപ്പെടുത്തുവാൻ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരെ കുഞ്ഞുങ്ങളെ അതിനായിട്ട് ഉപയോഗപ്പെടുത്തുവാൻ ഇടയാക്കുമാറാണ് എന്ന് പ്രാർത്ഥിക്കുന്ന പിതാവേ. ഞങ്ങളെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്ന പിതാവേ. കർത്താവെ, ഇത്രത്തോളം ഞങ്ങളെ ധന്യമാക്കിയതിനായ സ്തോത്രം. കർത്താവെ, ഞങ്ങളുടെ തുടർന്നുള്ള മീറ്റിങ്ങുകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന പിതാവേ. എല്ലാ മീറ്റിങ്ങുകളും ദൈവനാമത്തെ അനുഗ്രഹപ്രദമായി തീരുവാൻ ഇടയാക്കുമാറാണ് എന്ന് പ്രാർത്ഥിക്കുന്ന പിതാവേ. സഭയെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. മാനവും മഹത്വം അങ്ങേക്ക് തന്നെ, യേശുവിന്റെ അൻപുള്ള നാമത്തിൽ തന്നെ. ആമേൻ. ആമേൻ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ നടത്തിപ്പും കാവലും നാം ഓരോരുത്തരും നാം ഒത്ത് പ്രാർത്ഥിച്ച സകല വിഷയവും, വിശേഷ ദൈവദിനം സംസാരിച്ച പാസ്റ്റർ എബ്രഹാം മറീസിനോടും കുടുംബത്തോടും നല്ല ശുശ്രൂഷയോടും ഇപ്പോഴും എപ്പോഴും കർത്താവായ യേശുക്രിസ്തുവിന്റെ വരവരിണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. ഇത്രത്തോളം മീറ്റിംഗ് അനുഗ്രഹമാക്കി തന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ചില അറിയിപ്പുകളെ